कृष्ण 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 हरे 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 राम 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 हरे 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 कृष्ण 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 हरे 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 राम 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 हरे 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 कृष्ण हरे राम राम हरे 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 कृष्ण कृष्ण हरे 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 राम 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 हरे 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 कृष्ण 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 हरे हरे ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാഗോവിന്ദ് ടെമ്പിളിന്റെ കീഴിലുള്ള ഭഗവത്ഗീത പഠനത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. ശ്രീ ചൈതന്യ മനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപഗദാ മഹ്യം ദദാതി സ്വപദാന്തികം വന്ദേഹം ശ്രീഗുരു ശ്രീയുതപദകമലം ശ്രീഗുരും വൈഷ്ണവാം ച ശ്രീരൂപം സാഗ്രജാതം സാഗരരഘുനാഥാനിധം താം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം ശ്രീകൃഷ്ണ ചൈതന്യദേവം ശ്രീരാധാ കൃഷ്ണപാദാൻ സാഗരലളിത ശ്രീശാഖാനിധം ഹേ കൃഷ്ണ കരുണാ സിന്ധു ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാകാന്ത രാധാകാന്ത നമോസ്തുതേ തപ്തകാഞ്ചന ഗൗരാംഗീ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ വാഞ്ചാകൽപതരുഭ്യസ്യ കൃപാ സിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമാം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തി വേദാന്ത സ്വാമിൻ ഇതി നാമിനി നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണി. നമാം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ജയപതാകസ്വാമി ഇതി നാമിനി നമാചാര്യപാദായ നിതായ കൃപപ്രദായിനെ ഗൗതഗദാദാമദായ നഗരഗ്രാമതാരിണി. ജയോ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭോ നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. നമ്മള് ഇന്ന് പഠിക്കാൻ പോകുന്നത് 17ാമത്തെ അധ്യായമാണ് അല്ലെ. ഇതെന്ന് പറയുന്നത് ശ്രദ്ധാ വിഭാഗങ്ങൾ എന്നാണ്. ഇവിടെ ശ്രദ്ധാത്രയായ വിഭാഗയോഗ എന്നാണ് ഈ അധ്യായത്തിന്റെ പേര്. അതായത് ത്രയ എന്ന് പറഞ്ഞാൽ എന്താണ്? 3 അല്ലെ. അപ്പൊ സത്വഗുണം, രജോഗുണം, തമോ ഗുണം ഈ 3 വിഭാഗങ്ങളിൽ പെട്ട ആൾക്കാരുടെ സ്വഭാവം എന്തായിരിക്കും? അവരുടെ ഭക്ഷണം എന്തായിരിക്കും? അവരെങ്ങനത്തെ തപസ്സാണ് ചെയ്യുന്നത്? എങ്ങനത്തെ യജ്ഞങ്ങളാണ് ചെയ്യുന്നത്? അപ്പൊ ഓരോരുത്തരുടെ മനോഭാവം അനുസരിച്ച് അവർ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ മാറും എന്നുള്ളതാണ് ഈ അധ്യായം നമ്മൾക്ക് കാണിച്ചു തരാൻ പോകുന്നത്. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് ജയ്. അപ്പൊ 1 തൊട്ട് 7 വരെ എന്താണ്? ഒരാളുടെ ഗുണങ്ങൾ, അയാളുടെ പ്രവർത്തനങ്ങളും വിശ്വാസവും ആരാധനയും നിർണയിക്കുന്നു. അതായത് നമ്മൾക്ക് ഏത് ഗുണമാണോ മേലെ നിൽക്കുന്നത്. ഇപ്പൊ ഒരാൾക്ക് സത്വഗുണം, ഒരാൾക്ക് രജോ ഗുണം, ഒരാൾക്ക് തമോ ഗുണം എന്നുള്ള കൺസെപ്റ്റ് നമ്മുടെ കലിയുഗത്തിൽ ഇല്ല. എല്ലാ ഗുണങ്ങളും എല്ലാവരിലും ഉണ്ട്. പക്ഷെ ഏത് ഗുണമാണോ അവരിൽ മേലെ നിൽക്കുന്നത് ആ ഗുണത്തിനനുസരിച്ചാണ് അയാളുടെ സ്വഭാവം പറയുക. അപ്പൊ ഒരാളുടെ ഗുണങ്ങൾ, അപ്പൊ ഏത് ഗുണമാണോ അയാൾക്കുള്ളത് അയാളുടെ പ്രവർത്തനങ്ങളും വിശ്വാസവും ആരാധനയും ഒക്കെ അതിനനുസരിച്ചായിരിക്കും എന്നുള്ളതാണ്. അപ്പൊ വ്യത്യസ്ത ഗുണങ്ങളിലെ ഭക്ഷണം, വ്യത്യസ്ത ഗുണങ്ങളിലെ യജ്ഞം, വ്യത്യസ്ത ഗുണങ്ങളിലെ തപസ്, വ്യത്യസ്ത ഗുണങ്ങളിലെ ദാനം, ഉപസംഹാരമാണ് ഓം തപ് എന്ന് പറയുന്നത് കേട്ടോ. അധ്യായം 17 സംഗ്രഹം. 16ാം അധ്യായം വൃക്ഷത്തിൽ ഒരാളെ ഉയർത്തുകയും ആത്യന്തികമായി മോക്ഷത്തിലേക്ക് നയിക്കുകയും ചെയ്യുന്ന ദൈവിക ഗുണങ്ങളെ വിശദീകരിക്കുന്നു. അല്ലെ, നമ്മൾ കഴിഞ്ഞ അധ്യായത്തിൽ എന്താ പഠിച്ചത്? ദൈവികവും ആസുരികവുമായിട്ടുള്ള ഗുണങ്ങളാണ്. ആസുര ഗുണങ്ങളിൽ നിന്ന് എങ്ങനെ മേലെ പോയിട്ട് നമ്മൾക്ക് ദൈവിക ഗുണത്തിൽ എത്താം എന്നുള്ളതാണ് കഴിഞ്ഞ അധ്യായം നമ്മളെ പഠിപ്പിച്ചത് അല്ലെ. 16ാം അധ്യായം ആസുരിക ഗുണങ്ങളും മാനസികാവസ്ഥയും വിശദീകരിക്കുന്നു. അത് ഒരാളെ മരത്തിന്റെ താഴെയിലേക്കും ഒടുവിൽ നരകത്തിലേക്കും നയിക്കുന്നു. ആണ് പാതാള ലോകങ്ങളിലേക്ക്. അപ്പൊ എന്താണ് അസുര സ്വഭാവമുള്ള ആൾക്കാർ വീണ്ടും വീണ്ടും എവിടേക്ക് പോകുന്നതാണ് പറഞ്ഞത്? നരകത്തിലേക്ക്, താഴ്ന്ന തലങ്ങളിലേക്ക് പോകും എന്നാണ് പറഞ്ഞത്. ഒരിക്കലും ഭഗവാന്റെ അടുത്ത് എത്താൻ പറ്റില്ല എന്നാണ് പറഞ്ഞത് അല്ലെ. പിന്നെ അവർക്ക് എങ്ങനെയാണ് മോക്ഷം കിട്ടാനുള്ള ചാൻസ് പറഞ്ഞത്? ഭഗവാന്റെ മറന്നുപോയോ? ഭഗവാന്റെ കൈകളാൽ വധിക്കപ്പെടുക. രാവണൻ, ഹിരണ്യകശിപ്പൊക്കെ അങ്ങനെയല്ലേ ഉണ്ടായത്. അങ്ങനെ വരുമ്പോഴാണ് അവർക്ക് മോക്ഷം കിട്ടുന്നത് എന്നുള്ളതാണ്. ഇനി 16ാം അധ്യായത്തിൽ ശാസ്ത്രത്തിന്റെ വിശ്വസ്തരായ അനുയായികൾ ദൈവികരാണ് എന്നും അവിശ്വാസികൾ ആസുരികമാണ് എന്നും കൃഷ്ണൻ പ്രസ്താവിച്ചു അല്ലെ. അത് നമ്മൾ പഠിച്ചു കഴിഞ്ഞതാണ്. എന്നാൽ ശാസ്ത്രമല്ലാതെ മറ്റെന്തെങ്കിലും വിശ്വാസത്തോടു കൂടി പിന്തുടരുന്ന ഒരു മനുഷ്യൻ ഏത് വിഭാഗത്തിൽ പെടും? ആണിപ്പോ നമ്മൾ എല്ലാം ശാസ്ത്രങ്ങളിൽ അനുസരിച്ചിട്ടാണ് നമ്മൾ ചെയ്യേണ്ടത്. അതായത് ഭഗവത്ഗീതയോ ഭാഗവതോ ഏതെങ്കിലും വേദഗ്രന്ഥങ്ങളോ അതിലെന്താണോ പറഞ്ഞത് അതിനനുസരിച്ച് വേണം നമ്മൾ ജീവിക്കാൻ എന്നുള്ളതാണ്. ആ വിശ്വാസം നമുക്ക് വേണം എന്നുള്ളതാണ് നമ്മളോട് പറഞ്ഞിരുന്നത്. പക്ഷെ ഈ ശാസ്ത്രങ്ങളൊന്നും പഠിക്കാത്ത ഒരാളാണ്, അതിലൊന്നും വിശ്വാസം ഇല്ലാത്ത ഒരാളാണെന്നുണ്ടെങ്കിൽ അയാൾ ഏത് വിഭാഗത്തിലാണ് പെടുക?
സത്വഗുണത്തിലാണോ, രജോ ഗുണത്തിലാണോ, തമോ ഗുണത്തിലാണോ എന്നുള്ളതാണ് ചോദ്യം. അവൻ ആൽമരത്തിൽ എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? ഇപ്പൊ നമ്മൾക്ക് ആ ഭഗവാനോടുള്ള വിശ്വാസം ഇല്ലാത്ത ആൾക്കാർ അസുരന്മാരാണ് എന്ന് പറഞ്ഞു അല്ലെ, അസുര സ്വഭാവത്തിലുള്ള ആൾക്കാർ എന്നുള്ളതൊക്കെ പറഞ്ഞ് 3 കാറ്റഗറി ആക്കിയിട്ടുണ്ട്. അപ്പൊ ഇത് ശരി, ഇവര് അസുര ഗുണത്തിൽ പെടുന്നില്ല, അവർക്ക് തമോ ഗുണമല്ല ഉള്ളത്, എന്നാൽ അവര് ഭഗവാനെ പൂജിക്കുന്നില്ല. അങ്ങനത്തെ ആൾക്കാര് എവിടെയാണ് ഉണ്ടാവുക എന്നുള്ളതാണ് അടുത്ത ചോദ്യം. ഒരാളുടെ ഗുണങ്ങൾ അയാളുടെ പ്രവർത്തനങ്ങളും വിശ്വാസങ്ങളും ആരാധനയെ നിർണ്ണയിക്കുന്നു. അർജുന ഉവാച യേ ശാസ്ത്രവിധിമുത്സൃജ്യ യജന്തേ ശ്രദ്ധയാ നിദാഃ തേഷാം നിഷ്ഠാ തു കാ കൃഷ്ണ സത്വമാഹോ രജസ്തമഃ. അർജുനൻ ചോദിച്ചു, അല്ലയോ കൃഷ്ണ, ശാസ്ത്രവിധികളെ ഒന്നും പിന്തുടരാതെ തങ്ങളുടെ സ്വന്തം ഭാവനയനുസരിച്ച് ആരാധന ചെയ്യുന്നവരുടെ സ്ഥിതി എന്താണ്? സത്വരജോ തമോ ഗുണങ്ങളിൽ ഏതാണ് അവരിൽ കാണുന്നത്? ആണ്. അപ്പൊ ഇവരെന്ന് പറയുമ്പോൾ നമുക്ക് അസുര സ്വഭാവം ഉള്ള, അതായത് ആലസ്യം, പ്രമാദം, ഇങ്ങനത്തെ ലക്ഷണങ്ങളൊന്നും ഉള്ള ആൾക്കാരല്ല. അവർ നന്നായിട്ട് ജീവിക്കുന്ന ആൾക്കാരാണ്. എന്നാൽ അവർക്ക് ദൈവത്തിനെ അവര് ഒരമ്പലത്തിൽ പോകുന്നില്ല, ഭഗവാനെ പ്രാർത്ഥിക്കുന്നില്ല, രാവിലെ തൊട്ട് വൈകുന്നേരം വരെ അവരുടെ കാര്യങ്ങൾ അവർ ചെയ്തിട്ട് പോകണം. അങ്ങനെയുള്ള ആൾക്കാരുടെ അപ്പൊ അവരുടെ ഇഷ്ടത്തിനനുസരിച്ചാണ് അവരുടെ ആരാധന എന്ന് പറയുന്നത്. ഒരു പ്രത്യേക, അതായത് ഹിന്ദു മതമോ ക്രിസ്തു മതമോ മുസ്ലിം മതമോ ഒന്നും ഫോളോ ചെയ്യാത്ത ഒരാൾക്കാര് അവരുടെ ഇഷ്ടത്തിനനുസരിച്ച് അവർ ആരാധന ചെയ്യുന്നു. അങ്ങനത്തെ ആൾക്കാരുടെ അവസ്ഥ എന്താണെന്നാണ് ഇവിടെ ചോദ്യം. ഫ്ലൈങ് ഒരു മനുഷ്യനെ ഈശ്വരഭാവേന സങ്കല്പിച്ച് വിശ്വസിച്ചു പോരുന്നവരിൽ സത്വഗുണമോ രജസോ തമസോ ഏതാണ് മുന്നിട്ട് നിൽക്കുന്നത്? അവർക്ക് ജീവിതത്തിൽ പരിപൂർണത നേടാൻ കഴിയുമോ? യഥാർത്ഥ ജ്ഞാനികളായി പരമോന്നതിയിൽ എത്താനാവുമോ? വേദശാസ്ത്ര നിയമങ്ങൾ അനുസരിക്കുന്നില്ലെങ്കിലും ഏതെങ്കിലും ഒന്നിൽ വിശ്വാസം ഉറപ്പിച്ച ഈശ്വരന്മാരെയോ മനുഷ്യന്മാരെയോ ദേവന്മാരെയോ ഉപാസിച്ചു പോന്നവരുടെ പ്രയത്നത്തിന് സാഫല്യമുണ്ടോ എന്നിങ്ങനെ അർജുനൻ ചോദിക്കുന്നു. അപ്പൊ ഇവിടെ എന്താ പറയണെന്നുണ്ടെങ്കിൽ, ഒരു മനുഷ്യനെ, അതായത് ഇപ്പോ നമ്മൾ പറഞ്ഞു ഹിറ്റ്ലറിന് ഒരുപാട് ആരാധകരുണ്ടായിരുന്നു എന്നാണ് പറയുന്നത് ആ രാജ്യം പിടിച്ചടക്കിയ സമയത്ത്. കാരണം എന്താണെന്നുണ്ടെങ്കിൽ പണം എന്നുള്ളത് മാത്രമായിരുന്നു അവിടുത്തെ ലക്ഷ്യം. അപ്പൊ അതുകൊണ്ട് തന്നെ എന്താണ് ഈ കരിഞ്ചന്ത എന്നൊക്കെ നമ്മൾ പറയില്ലേ പൊതുവെ മലയാളത്തില്, അങ്ങനത്തെ ആൾക്കാർക്ക് ഒരുപാട് പണം ഉണ്ടാക്കാനായിട്ട് സാധിച്ചു അത്രേ. അതായത് ഇപ്പൊ ഭക്ഷണ സാധനങ്ങൾക്കൊക്കെ ക്ഷാമം വരുമ്പോൾ അതെല്ലാം സംഭരിച്ചു വെച്ചിരുന്ന ആൾക്കാര് അത് 10 മടങ്ങ് വിലക്ക് വിൽക്കുക, ആ ഒരു ലെവലില് അങ്ങനെ കുറെ പണം അപ്പൊ അവർക്കൊക്കെ ആരായിരുന്നു ദൈവം? ഹിറ്റ്ലർ ആയിരുന്നു. ഹിറ്റ്ലർ ദൈവമായിരുന്നു. കാരണം എന്താണ്, അവർ അത്രയും പൈസക്കാരാവാൻ പറ്റി. മനസ്സിലായോ? അപ്പൊ ഇങ്ങനെ ഏതെങ്കിലും കാരണം കൊണ്ട് ഇപ്പൊ നമ്മളുടെ സമൂഹത്തിൽ തന്നെ കാണാം, ചില സ്പോർട്സ് സ്റ്റാറിനെയൊക്കെ ആരാധിക്കുന്ന ആൾക്കാരുണ്ടാവും അല്ലെ, ഫാൻസ് എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ കാണില്ലേ ഇപ്പോ. അപ്പൊ അവര് എന്ത് പറഞ്ഞാലും അവര് ഡ്രസ്സ് മാറി ഇവർ അനുകരിക്കും, അവരെ പ്രവൃത്തികൾ അനുകരിക്കും, അങ്ങനെയൊക്കെ ഉണ്ടാവും അല്ലെ. അപ്പൊ അങ്ങനെ ആരാധിക്കുന്ന ആൾക്കാര് എവിടെ എത്തും എന്നുള്ളതാണ് ഇവിടുത്തെ ചോദ്യം. ഈശ്വരന്മാരെയോ മനുഷ്യന്മാരെയോ ദേവന്മാരെയോ എന്നിങ്ങനെ അർജുനൻ ചോദിക്കുന്നു. ശ്രീ ഭഗവാനുവാച ത്രിവിധ ഭവതി ശ്രദ്ധ ദേഹിനാം സ സ്വഭാവജ സാത്വികീ രാജസി ചൈവ താമസീം ചേദിതാ ശൃണു. ശ്രീ ഭഗവാൻ പറഞ്ഞു, ശരീരസ്ഥനായ ജീവാത്മാവിന്റെ പൂർവാർജിത പ്രകൃതി ഗുണങ്ങൾക്ക് അനുസരിച്ച് തന്റെ വിശ്വാസം സാത്വികമോ രാജസികമോ താമസികമോ ആയിത്തീരുന്നു. ഇതേപ്പറ്റി കേൾക്കൂ. അപ്പൊ ഇതിൽ എന്താ പറയണെന്നുണ്ടെങ്കിൽ, ഇപ്പൊ നമ്മളുടെ ജീവാത്മാവിന് എങ്ങനെയാണ് ശരീരം കിട്ടിയിട്ടുള്ളത് എന്നാണ് പറഞ്ഞത്? ആ പൂർവ്വജന്മങ്ങളിലത്തെ നമ്മുടെ കർമ്മങ്ങൾക്ക് അനുസരിച്ച് ഇത് കിട്ടുന്ന ഗുണങ്ങളാണ് നമ്മൾക്ക് അല്ലെ. അത് പൂർവാർജിത പ്രകൃതി ഗുണങ്ങളാണ്. അപ്പൊ അതിനനുസരിച്ച് അവരുടെ വിശ്വാസം എന്തായി മാറും? സാത്വികമോ രാജസികമോ താമസികമോ ആയിത്തീരും എന്നുള്ളതാണ്. അപ്പൊ ഇവിടെ എന്താ പറയണെന്നുണ്ടെങ്കിൽ, ഒരാൾ ജനിക്കുമ്പോ തന്നെ അവരെ ഗുണം തീരുമാനിക്കപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതാണ്. മനസ്സിലായില്ലേ? അതാണ് പറയുന്നത്. അപ്പൊ ഇവിടെ ഒരു ഭക്തനായിട്ടുള്ള ആൾക്കാർ എങ്ങനെയാ ഉണ്ടാവുക? അവർക്ക് ശുദ്ധ സത്വത്തിലാണ് ഉണ്ടാവുക, അവർ സത്വഗുണാണ് അവർക്ക് ഉണ്ടാവുക. അവരിൽ ഭക്തി ഉണ്ടാവും, ഭഗവാനിൽ വിശ്വാസം ഉണ്ടാവും. അത് കഴിഞ്ഞിട്ട് ഭക്തി സേവനങ്ങൾ ചെയ്തവരെ ഏത് ലെവലിലേക്ക് എത്തും? ഭഗവാനോട് പ്രേമം തോന്നുന്ന അവസ്ഥ. ഇവിടെ ഒരു ഇത് കാണുന്നില്ലേ, ചാർട്ട് കാണുന്നില്ലേ നിങ്ങൾക്ക്? കാണാൻ സാധിക്കുന്നുണ്ടോ? കാണുന്നുണ്ടോ? അപ്പൊ കണ്ടോ, ശുദ്ധസത്വം, ഭക്തി, പ്രേമം, കൃഷ്ണൻ. കണ്ടില്ലേ? ഭക്തനാണെങ്കിൽ ആ സത്വഗുണത്തിലാണ് ഉണ്ടാവുക, അവർക്ക് ഭക്തി ഉണ്ടാവും. ആ ഭക്തി പ്രേമം ഭഗവാനോടുള്ള പ്രേമമായി മാറും. അവസാനം ഭഗവാന്റെ ധാമത്തിലേക്ക് പോകും അവര്. ഓക്കെ. ഇനി അടുത്തതെന്ന് പറയുന്നത് കാമി. കാമി എന്ന് പറയുന്നത് നമ്മളെ ഭൗതിക കാര്യങ്ങളിൽ മുഴുകിയിരിക്കുന്ന ആൾക്കാര്. അവർ ഏത് ഗുണത്തിലാണ് ഉണ്ടാവുന്നത്? രജോ ഗുണത്തിലാണ് ഉണ്ടാവുന്നത്. ആ രജോ ഗുണത്തിലുള്ള ആൾക്കാർ എന്താ ചെയ്യുക? നമ്മളുടെ ഇഷ്ടത്തിന് വേണ്ടിയിട്ട് നമ്മൾക്ക് എന്തെങ്കിലും സാധിക്കാൻ വേണ്ടിയുള്ള കർമ്മങ്ങൾ എപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുന്നു അല്ലെ. അത് കണ്ടാൽ നമ്മൾക്ക് എന്താ ഉള്ളത്? ആഗ്രഹങ്ങളാണ് ഇവിടെ എന്ത്? കാമം എന്ന് പറയുന്നത്. ആ കാമം, അങ്ങനെ നമ്മൾ ആഗ്രഹിച്ചുകൊണ്ട് നമ്മൾ നല്ല പ്രവൃത്തികൾ ചെയ്താൽ
ശാസ്ത്രങ്ങൾക്ക് അനുസരിച്ചുള്ള നല്ല പ്രവൃത്തികളാണ് ഈ ആഗ്രഹത്തോട് കൂടിയിട്ടാണെങ്കിൽ നമ്മൾ ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ നമ്മൾ എവിടെ പോവും? സ്വർഗലോകം. സ്വർഗലോകത്തിലേക്ക് എത്താം. കാരണം നല്ല പുണ്യപ്രവൃത്തികളുടെ ഫലം എവിടെയാണ്? നമ്മൾ ഉന്നത ഗ്രഹങ്ങളിലേക്ക് പോവാം എന്നാണ് അല്ലെ? ഭഗവത് നാമത്തിലേക്ക് പോകാൻ പറ്റില്ല, ഉന്നത ഗ്രഹങ്ങളിലേക്ക് പോകാം എന്നുള്ളതാണ്. ഇനി ജ്ഞാനിയായിട്ടുള്ള ആൾക്കാർ എന്ന് പറയുന്നത് ഈ അഷ്ടാംഗ യോഗ അങ്ങനത്തെ കാര്യങ്ങളോട് യോഗ പ്രോസസ്സിനോടൊക്കെ താല്പര്യമുള്ള ആൾക്കാർക്ക് എന്താ ഉണ്ടാവുക? സത്വഗുണം. അവർക്ക് സത്വഗുണം ഉണ്ടാവും. അത് കഴിഞ്ഞിട്ട് അവര് അതിനനുസരിച്ച് എന്ത് ചെയ്യും? ജ്ഞാനം, അറിവ് വർദ്ധിപ്പിക്കാൻ ശ്രമിക്കും. എന്നിട്ടോ അവര് മുക്തി കിട്ടും. പക്ഷെ അവര് എങ്ങനത്തെ ഭഗവാനെയാണ് ആരാധിക്കുന്നത്? ബ്രഹ്മൻ. രൂപമില്ലാത്ത ഭഗവാനെ വ്യക്തിശൂന്യ ബ്രഹ്മം എന്നാണ് പറയുക കേട്ടോ. വ്യക്തിശൂന്യം, അതായത് ഭഗവാൻ ഒരു രൂപമുള്ളമാരെയല്ല ഇങ്ങനത്തെ ജ്ഞാനം ആർജിച്ച ആൾക്കാർ പോകുന്നത്. അദ്വൈതം എന്ന് പറയുന്നത് നമ്മൾ ഭഗവാന്റെ ലയിക്കും എന്നുള്ളതാണ് അവരുടെ വിശ്വാസം. അപ്പൊ അവര് ഏത് വരയ്ക്കാണ് എത്തുക? സ്വർഗലോകം വരെ. സ്വർഗലോകം വരെ, ബ്രഹ്മലോകം വരയ്ക്കാണ് അവർക്ക് മാക്സിമം എത്താൻ പറ്റുള്ളൂ. ഈ ഭൗതിക ലോകത്തിന് ഏറ്റവും മേലുള്ള ലോകം വരയ്ക്ക് മാത്രമാണ് അവർക്ക് എത്താൻ പറ്റുള്ളൂ കേട്ടോ. ആണ് ബ്രഹ്മലോകം. സ്വർഗലോകം അല്ല, സ്വർഗലോകത്തിന് മേലെയാണ് ബ്രഹ്മജ്യോതിയാണ്. ഈ ശങ്കരാചാര്യരൊക്കെ വൈഷ്ണവല്ലേ മാതാജി? കാമ്യകർമ്മങ്ങൾ ചെയ്തിട്ടാണ് നമ്മൾ സ്വർഗലോകങ്ങളിൽ എത്തുന്നത്. ഇവരെത്തുന്നത് ബ്രഹ്മജ്യോതിസിലാണ് കേട്ടോ. അതാണ് ബ്രഹ്മൻ എന്ന് പറയുന്നത്. ഇവിടെ ബ്രഹ്മൻ എന്ന് ഉദ്ദേശിക്കുന്നത് ബ്രഹ്മജ്യോതിയാണ്. ഭഗവാന്റെ ആ പ്രകാശ വലയത്തിലേക്ക് എത്തുന്നു. രജോ ഗുണമുള്ള ആൾക്കാരാണ് നമ്മളുടെ ആ പുണ്യകർമ്മങ്ങളൊക്കെ വർദ്ധിപ്പിച്ച് നമ്മൾ ചാരിറ്റി ഒക്കെ ചെയ്ത് ആ ലെവൽ ചെയ്യുകയാണെങ്കിൽ നമുക്ക് സ്വർഗലോകത്തിലെത്താം. ഓക്കെ. ആ ഒരു ഭക്തന് മാത്രമാണ് എവിടേക്ക് എത്താൻ പറ്റുന്നുള്ളൂ? കൃഷ്ണനിലേക്ക് എത്താൻ പറ്റുന്നുള്ളൂ. ആ ഭഗവാന്റെ സ്വരൂപത്തിലേക്ക് എത്താൻ പറ്റുന്നുള്ളൂ, ഭഗവാന്റെ ലെവലിലേക്ക്. അതായത് ബ്രഹ്മൻ കഴിഞ്ഞ് പരമാത്മ കഴിഞ്ഞിട്ടാണ് ഭഗവാൻ റിയലൈസേഷൻ എന്ന് പറയുന്നത്. ആ ഭഗവാന്റെ അടുത്ത്, അതായത് ഗോലോക വൃന്ദാവന വരയ്ക്കുള്ള ആ ഒരു ലെവലിലേക്ക് എത്തണമെന്നുണ്ടെങ്കിൽ എന്ത് വേണം? ഒരു ഭക്തനാവണം എന്നുള്ളതാണ്. അപ്പൊ ഇതാണ് 3 കാര്യങ്ങൾ കേട്ടോ. ത്രിവിധ ഭവതി ശ്രദ്ധ. 3 തരത്തിലുള്ള ഭക്തി എന്ന് പറയുന്നത് ഇതൊക്കെയാണ്. ഒന്നൊരു ഭക്തനാണ്, അല്ലെങ്കിൽ ജ്ഞാനിയാണ്, കാമിയാണ്. കാമി എന്ന് പറയുന്നത് ഭഗവാനിൽ വിശ്വാസം ഉണ്ട്, എന്നാൽ നമ്മളുടെ ആഗ്രഹങ്ങൾക്ക് അനുസരിച്ചുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്യുന്നു എന്നുള്ളതാണ്. സകാമകർമ്മമാണ് അവിടെ ചെയ്യുന്നത്, നിഷ്കാമകർമ്മല്ല. ശ്രീ ഭഗവാൻ പറഞ്ഞു, ശരീരത്തിനായ ജീവാത്മായിട്ട് പറഞ്ഞു വിട്ടു അല്ലെ. പ്രകൃതിയുടെ ഒരു പ്രത്യേക ഗുണത്തിലുള്ള അന്ധവിശ്വാസം കൊണ്ട് ആർക്കും പരിപൂർണത നേടാൻ കഴിയില്ല എന്നർത്ഥം. വിശ്വാസിനായ ഒരു ആധ്യാത്മിക ഗുരുവുമായി സഹവസിച്ച് സശ്രദ്ധമായും ഉയർന്ന ഗുണത്തിലേക്ക് സ്വയം ഉയർത്തപ്പെടാം. അപ്പൊ ഇനിയിപ്പോ നമ്മള് ജനിക്കുന്നത് ഏതെങ്കിലും തമോ ഗുണത്തിലാണെന്ന് വിചാരിച്ചോളൂ. അങ്ങനെയാണെങ്കിൽ കൂടി നമ്മള് ഒരു ശുദ്ധ ഭക്തന്റെ സമ്പർക്കം ഉണ്ട് എന്ന് വിചാരിച്ച് നമുക്ക് ഭഗവാന്റെ അടുത്ത് എത്തണമെന്ന് നമ്മൾ പ്രയത്നിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾക്ക് ഏത് ഗുണത്തിലേക്ക് പോവാം? സത്വഗുണത്തിലേക്ക് പോവാം. തമോ ഗുണത്തിൽ നിന്ന് സത്വഗുണത്തിലേക്ക് പോകാൻ പറ്റും. അതാണ് മനുഷ്യജന്മത്തിന്റെ പ്രത്യേകത എന്ന് പറയുന്നത്. ബാക്കി ഏത് ജീവിവർഗങ്ങളിലും അത് സാധ്യമല്ല എന്നുള്ളതാണ് കേട്ടോ. അപ്പൊ ഒരു ആധ്യാത്മിക ഗുരുവിനെ നമ്മൾക്ക് കിട്ടുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഏത് ഗുണത്തിൽ നിന്നാണെന്നുണ്ടെങ്കിലും എവിടേക്ക് എത്താം? സത്വഗുണത്തിലേക്ക് എത്താം. സത്വാനുരൂപ സർവസ്യ ശ്രദ്ധ ഭവതി ഭാരത. ശ്രദ്ധാമയോയം പുരുഷോ യോയ ശ്രദ്ധ സ ഏവ സഹ. വ്യത്യസ്തമായ പ്രകൃതി ഗുണങ്ങളിൽ സ്ഥിതി ചെയ്യുന്നതിനനുസരിച്ച് അല്ലയോ ഭാരത ശ്രേഷ്ഠ, ഓരോ വ്യക്തിക്കും ഓരോ തരത്തിലുള്ള വിശ്വാസത്തെ വളർത്തിയെടുക്കുന്നു. അപ്പൊ ഇതില് നമ്മളിപ്പോ ഏതെങ്കിലും, അപ്പൊ നമ്മൾ പറഞ്ഞു പലരും പല ഗുണങ്ങളിലാണ് ജനിക്കുന്നത് അല്ലെ. പക്ഷെ ആ ഓരോ വ്യക്തിക്കും എന്ത് ചെയ്യാം? ഇപ്പൊ രജോ ഗുണത്തിലുള്ള ആൾക്കാരുടെ വിശ്വാസം എന്ന് പറയുന്നത് വേറെ മാതിരിയായിരിക്കും. സത്വഗുണത്തിലുള്ള ആൾക്കാരുടെ വിശ്വാസം എന്ന് പറയുന്നത് വേറെ മാതിരിയായിരിക്കും. തമോ ഗുണത്തിലുള്ള ആൾക്കാരുടേത് വ്യത്യാസമായിരിക്കും, താൻ ആർജിച്ച ഗുണങ്ങൾക്കനുസരിച്ച്. അപ്പൊ ഏത് ഗുണങ്ങളാണോ നമ്മൾക്കുള്ളത് അതിനനുസരിച്ചുള്ള ജീവസത്തകൾ എന്ത് പറയും? ഓരോ പ്രത്യേക വിശ്വാസമുള്ളവരെന്ന് പറയുന്നു. അതാണ് രജോ ഗുണത്തിലുള്ള വിശ്വാസം, അല്ലെങ്കിൽ തമോ ഗുണത്തിലുള്ള വിശ്വാസം, അല്ലെങ്കിൽ സത്വഗുണത്തിലുള്ള വിശ്വാസം എന്ന് പറയുന്നത്. യഥാർത്ഥ മതവിശ്വാസത്തിന്റെ സത്ത് ശുദ്ധ സാത്വികതയിലാണുള്ളത്. അപ്പൊ ഇനി ശരിക്കും എന്ന് പറഞ്ഞാൽ നമ്മൾക്ക് എവിടേക്കാണ് എത്തേണ്ടത്? ശുദ്ധ സത്വത്തിലേക്കാണ്. ശുദ്ധ സത്വം എന്ന് പറയുന്നത് ഈ 3 ഗുണങ്ങളുടെയും പ്രഭാവം ഇല്ലാത്തത്. അപ്പൊ എന്താണ്? സത്വഗുണം അത്രയും നല്ലതല്ലേ, അവർക്ക് നല്ലതും ചീത്തയൊക്കെ തിരിച്ചറിയാനുള്ള കഴിവുണ്ടല്ലോ. പിന്നെ എന്തുകൊണ്ടാണ് സത്വഗുണത്തിന് മേലൊരു ലെവലിലേക്ക് നമ്മൾ പോകണമെന്ന് പറയുന്നത്? നമ്മൾ ഇതിനു മുമ്പത്തെ അധ്യായത്തിൽ പറഞ്ഞു, സത്വഗുണം നമ്മളെ എങ്ങനെയാണ് ബന്ധിക്കുന്നത്? ഓർമ്മയുണ്ടോ ആർക്കെങ്കിലും? സത്വഗുണം നമ്മളെ എങ്ങനെയാണ് ബന്ധിക്കുന്നത്? സുഖത്താലും ജ്ഞാനത്താലും. സുഖത്താലും ജ്ഞാനത്താലും. നമ്മൾക്ക് അറിവുണ്ട്, ഒരു അഹങ്കാരം നമ്മൾക്ക് വരും, നമ്മൾ പറഞ്ഞു അല്ലെ. അതുകൊണ്ട് വീണ്ടും ഭൗതിക ലോകത്തിലേക്ക് വരേണ്ടി വരും. അതുകൊണ്ടാണ് പറയുന്നത് ഈ 3 ഗുണങ്ങളുടെ പ്രഭാവം ഇല്ലാത്ത ശുദ്ധ സത്വം എന്നുള്ള ഒരു ലെവലിലേക്ക് നമ്മൾ പോകണം.
നമ്മൾക്ക് അവിടെ അഹങ്കാരങ്ങളും ഇല്ല, ഒന്നുമില്ല. എല്ലാം ഭഗവാനുള്ള ഒരു സമർപ്പണം മാത്രമാണ് ഉണ്ടാവുള്ളൂ. അപ്പൊ ഹൃദയത്തിന്റെ മാലിന്യബാധയ്ക്ക് അനുസരിച്ച് വ്യത്യസ്ത മതപ്രമാണങ്ങളെ നാം സ്വീകരിക്കുകയാണ്. അപ്പൊ നമ്മൾ പറയണത് ഇപ്പൊ ഓരോ മതം എന്നൊക്കെ നമ്മൾ സ്വീകരിക്കുന്നുണ്ടല്ലോ, അത് നമ്മുടെ ഗുണങ്ങൾക്കനുസരിച്ചാണ് എന്നാണ് ഇവിടെ പറയുന്നത്. വിവിധ വിശ്വാസങ്ങൾക്ക് അനുയോജ്യമായി വെവ്വേറെ ആരാധനാക്രമങ്ങളുണ്ട്. യജന്തേ സാത്വിക ദേവാൻ യക്ഷരക്ഷാംസി രാജസാഹ പ്രേതാൻ ഭൂതഗണാം ചാന്യേ യജന്തേ താമസാ ജനാഹ. സാത്വികരായ ജനങ്ങൾ ദേവന്മാരെയും രാജസ സ്വഭാവികൾ അസുരന്മാരെയും തമോ ഗുണപ്രധാനികൾ ഭൂതപ്രേതങ്ങളെയും ആരാധിക്കുന്നു. ഇനി നോക്കിക്കോളൂ, സാത്വികരായ ജനങ്ങൾ ആരെയാണ് ആരാധിക്കുന്നത്? ദേവന്മാരെ. ദേവന്മാരെ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് അവിടെ ഇത് ഭഗവാൻ കൃഷ്ണനാവണമെന്നില്ല കേട്ടോ. നമ്മളിപ്പോ വിഷ്ണുവിനെ, അതായത് ശാസ്ത്രങ്ങളിൽ നമ്മൾ ദേവതകളായിട്ട് പറഞ്ഞിട്ടുണ്ടല്ലോ, അങ്ങനെ ഇപ്പൊ ഗണപതിയോ ഒക്കെ അങ്ങനെ ദുർഗാരാധനയൊക്കെ നമ്മൾ ചെയ്യുന്നില്ലേ, അതിൽ അവരൊക്കെ ആരാണ്? സാത്വികരാണ്. നീ രാജസ സ്വഭാവികൾ ആരെയാണ് ആരാധിക്കുന്നത്? അസുരന്മാരെ എന്ന് പറഞ്ഞാൽ അതാണ് നമ്മൾ പറഞ്ഞില്ലേ, ഇപ്പോ അസുരന്മാരായിട്ടുള്ള ആൾക്കാർക്കും ഹിറ്റ്ലർമാരുടെ ആൾക്കാർക്കൊക്കെ ആരാധകരുണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. എന്തിനാണെന്നുണ്ടെങ്കിൽ അവര് ശ്രദ്ധ മുഴുവൻ എന്താണ്? ഭൗതിക കാര്യങ്ങൾ, പണത്തില്, അങ്ങനത്തെ കാര്യങ്ങളിലാണ്. അല്ലാന്നുണ്ടെങ്കിൽ ഒരു സ്ത്രീയില് അങ്ങനത്തെ ആകർഷണങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ, അങ്ങനത്തെ ആകർഷണങ്ങൾ കൂടുതലുള്ള ആൾക്കാർ മുഴുവൻ ഇങ്ങനത്തെ ആൾക്കാരെയാണ് ആരാധിക്കുക എന്നാ പറയുന്നത്, അസുര സ്വഭാവികളെ. ഇനി തമോ ഗുണപ്രധാനിട്ടോ? ഭൂതപ്രേതങ്ങളെ. നമ്മുടെ ശരീരം, നമ്മള് ആത്മാവ് ശരീരം വിട്ട് കഴിഞ്ഞു കഴിഞ്ഞാല് നമ്മളൊരു 13 ദിവസം വരയ്ക്കും നമ്മൾക്ക് അടുത്ത ശരീരം ലഭിക്കുന്നില്ല എന്നാണ് പറയുന്നത്. അപ്പൊ നല്ല രീതിയിലല്ല മരിച്ചത്, നമ്മളായിട്ട് സ്വയം എന്താ പറയാ ആത്മഹത്യ ചെയ്യുക, അങ്ങനത്തെ കാര്യങ്ങൾ ഉള്ള ആൾക്കാർക്കൊന്നും അടുത്ത ശരീരം കിട്ടില്ല എന്നാണ് പറയുന്നത്. അത്രയും കൊല്ലം നമ്മുടെ ജീവിത കാലയളവ് എത്ര ഉണ്ടോ ആ കാലയളവ് വരയ്ക്കും അവർക്ക് അടുത്തൊരു ശരീരം കിട്ടില്ല അത്രേ. അവരിങ്ങനെ അലഞ്ഞു തിരിഞ്ഞ് നടക്കണവരെയാണ് ഉണ്ടാവുക. അങ്ങനത്തെ അത്തരം ആൾക്കാരെയാണ് ഇതെന്ന് പറയുന്നത് ഭൂതങ്ങൾ എന്ന് പറയുന്നത്. പ്രേതങ്ങൾ എന്ന് പറയുന്നത് സാധാരണ പറയുന്നത് ഈ 13 ദിവസം വരയ്ക്കും ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ അയാളുടെ ശരീരത്തിന് അടുത്ത ഒരു ശരീരത്തിലേക്ക് പ്രവേശിച്ചിട്ടുണ്ടാവില്ല. അവർക്കൊരു ട്രാൻസിഷൻ ബോഡി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ശരീരം കിട്ടും ഇത്രേ. അപ്പൊ അവർക്ക് നമ്മളുടെ ഈ ബന്ധുക്കളൊക്കെ കാണാൻ സാധിക്കുന്നതാണ് പറയുന്നത്. അതുപോലെ അവർക്ക് വിശപ്പുണ്ടാവത്രേ, ദാഹം ഉണ്ടാവത്രേ, അങ്ങനെ. അപ്പം അവര് അപ്പോഴത്തെ ഭക്ഷണം എന്ന് പറയുന്നത് നമ്മൾ കർമ്മങ്ങൾ ചെയ്യുമ്പോൾ അവർക്ക് കൊടുക്കുന്ന ഈ ഇതൊക്കെ ഉണ്ടല്ലോ, പിണ്ണം വെക്കാന്നൊക്കെ നമ്മൾ പറയില്ലേ, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെയാണ് ഇത്ര അവരുടെ ഭക്ഷണം ഉണ്ടാവുക. അങ്ങനത്തെ ആ ഒരു ശരീരത്തിനാണ് പ്രേതം എന്ന് പറയുക കേട്ടോ. അപ്പൊ ഇതാണ് രണ്ട് നമ്മളെ വ്യത്യാസം. നമ്മൾ എനിക്ക് ഓവറായിട്ട് അറിവില്ല, നമ്മൾ ഇതുപോലെ ക്ലാസ്സുകളിൽ കൂടെ നമ്മൾ അറിഞ്ഞ കാര്യങ്ങളാണ് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യണം കേട്ടോ. അല്ലാണ്ട് ഡീപ്പായിട്ട് ചോദിച്ചാൽ അതിന് എനിക്ക് മറുപടി ഒന്നും ഉണ്ടാവില്ല. അപ്പോ ഇങ്ങനെയാണ് ഭൂതപ്രേതങ്ങൾ എന്ന് പറയുന്നത്. അപ്പൊ ഈ ഭൂതപ്രേതങ്ങളെയാണ് ആരാധിക്കുന്നത് തമോ ഗുണപ്രധാനികളാണ്. അവരാണ് എന്താണ് ഈ കള്ള് അങ്ങനത്തെയൊക്കെ വെച്ച് കഴിഞ്ഞിട്ട് മാംസം ഒക്കെ വെച്ചുകൊണ്ട് നീതിക്കുക എന്നൊക്കെ പറയില്ലേ, അങ്ങനെയൊക്കെ ചെയ്യുന്നത് കേട്ടോ. ശ്രീമദ് ഭാഗവതം 4:3-23. സത്വം വിശുദ്ധം വസുദേവ ശബ്ദിതം. വിശുദ്ധ സത്വാവസ്ഥയിൽ ഉള്ള ആൾ വാസുദേവനെ ആരാധിക്കുന്നു. ഭൗതിക പ്രകൃതി ഗുണങ്ങളിൽ നിന്ന് തികച്ചും മുക്തി നേടി അതീന്ദ്രിയതാഭാവമാർന്നവനെ പരമപുരുഷനെ ആരാധിക്കാൻ കഴിയൂ എന്നർത്ഥം. ഇവിടെ എന്താ പറയുന്നത്? ഇപ്പൊ നമ്മൾ ദേവതകളെ ആരാധിക്കുന്നത് സത്വഗുണത്തിലുള്ള ആൾക്കാര്, അസുരന്മാരെ ആരാധിക്കുന്നത് രജോ ഗുണത്തിലുള്ള ആൾക്കാര്, ഭൂതപ്രേതങ്ങളെ ആരാധിക്കുന്നവര് തമോ ഗുണത്തിലുള്ള ആൾക്കാര്. അപ്പൊ ഭഗവാനെ ആരാധിക്കുന്നവരാരാണ്? വസുദേവനെ, അതായത് കൃഷ്ണനെ ആരാധിക്കുന്നവര്. അതാണ് ഇവിടെ പറയുന്നത്. സത്വം വിശുദ്ധം വസുദേവ ശബ്ദിതം എന്നാണ്. വിശുദ്ധ സത്വാവസ്ഥയിലുള്ളയാൾ, അതായത് ഈ 3 പ്രകൃതി ഗുണങ്ങൾക്ക് മേലെ പോകുന്ന ഒരവസ്ഥയെത്തൂലോ, നമ്മളുടെ ഉള്ളിലത്തെ ഭൗതിക മാലിന്യങ്ങളൊക്കെ മാറിയിട്ട് ആ അവസ്ഥയിലെത്തുന്ന ഒരാൾക്ക് മാത്രമാണ് ആരെ ആരാധിക്കാൻ കഴിയുള്ളൂ എന്നാ പറയുന്നത്? ഭഗവാനെ, വസുദേവനെ ആരാധിക്കാൻ കഴിയും. വസുദേവനല്ല, വാസുദേവൻ. ഭൗതിക പ്രകൃതി ഗുണങ്ങളിൽ നിന്ന് തികച്ചും മുക്തി നേടി അതീന്ദ്രിയ. അപ്പൊ എന്ത് വേണം? ഭൗതിക പ്രകൃതി ഗുണങ്ങൾ ഉണ്ടാവാൻ പാടില്ല ഒരാൾക്ക്. ആരെ ആരാധിക്കണമെങ്കിൽ? കൃഷ്ണനെ ആരാധിക്കണമെന്നുണ്ടെങ്കിൽ, വാസുദേവനെ ആരാധിക്കണമെന്നുണ്ടെങ്കിൽ. ഇതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പൊ നമ്മൾ ഏത് ലെവലിൽ ഉണ്ടാവണം? വിശുദ്ധ സത്വത്തിൽ എത്തണം എന്നുള്ളതാണ്. അശാസ്ത്രാഭിഹിതം ഘോരം തപ്യന്തേ യേ തപോജനാഃ ദംഭാഹങ്കാര സംയുക്ത കാമരാഗബലാന്വിതാഃ കർഷയന്താ ശരീരസ്ഥം ഭൂതഗ്രാമചേതസഃ മാം ചൈവാന്താ ശരീരസ്ഥം താൻ വിദ്യാസുര നിശ്ചയാൻ. കാമം, ആസക്തി എന്നിവയാൽ പ്രേരിതരായി അഹംഭാവത്തോടുകൂടി സ്വശരീരത്തിലെ ഭൗതിക മൂലകങ്ങളെയും ശരീരത്തിൽ കുടികൊള്ളുന്ന പരമാത്മാവിനെ തന്നെയും ദ്രോഹിച്ചുകൊണ്ട് ശാസ്ത്ര നിർദ്ദിഷ്ടമല്ലാത്ത കഠിന തപസ് അനുഷ്ഠിക്കുന്ന വിഡ്ഢികൾ അസുരന്മാരാണ്. ഇവിടെ എന്താ കാണിക്കണേ നോക്കൂ, എന്തൊക്കെയാ ചെയ്യണേന്നുള്ളത്. അപ്പൊ ഇങ്ങനെ ശരീരത്തിനെ ദ്രോഹിച്ചുകൊണ്ട് നമ്മൾ വലിയ ആൾക്കാരാണ്, എനിക്ക് എന്ത് വേണമെങ്കിലും ചെയ്യാന്നുള്ള ഒരു അഹംഭാവത്തോട് കൂടിയിട്ട് ആ പരമാത്മാവിനെ തന്നെ ദ്രോഹിച്ചുകൊണ്ട് തപസ് അനുഷ്ഠിക്കുന്ന ആൾക്കാര് അസുരന്മാരാണ് എന്നാണ് പറയുന്നത്. ഇപ്പൊ നമ്മള് ഹിരണ്യാക്ഷന്റെ കാര്യം പറഞ്ഞു അല്ലെ, എന്താണ് ചെയ്തതെന്നാ പറഞ്ഞത്?
കയ്യിലത്തെ ശരീരം ഓരോരോ മുറിച്ച് കയ്യിന്റെ മുറിച്ചിടും. ശരീരഭാഗങ്ങൾ വെട്ടി തീയിലിട്ടിട്ടാണ് അത്രേ അവര്. അപ്പൊ ഇതൊക്കെ എന്ന് പറയുന്നത് ശാസ്ത്ര നിർദ്ദിഷ്ടങ്ങളല്ല. ഇതൊക്കെ ആരാ ചെയ്യുള്ളൂ? അസുരന്മാരാണ് ചെയ്യുള്ളൂ എന്നുള്ളതാണ്. പക്ഷേ അവര് ആരാധിക്കുന്ന ഒരിക്കലും ഭഗവാൻ വിഷ്ണുവിനെയോ ഭഗവാൻ കൃഷ്ണന്റെ രൂപത്തെയോ അവർ ആരാധിക്കുന്നില്ല, അവർ തപസ് ചെയ്യുന്നില്ല. അവരെപ്പോഴും തപസ് ചെയ്യുക ബ്രഹ്മാവിനെ അല്ലാന്നുണ്ടെങ്കിൽ ശിവനെയാണ്. കാരണം എന്താണെന്നുണ്ടെങ്കിൽ ദേവതകൾ വേഗം പ്രീതിപ്പെടും എന്നാണ് പറയുന്നത്. ശിവനൊക്കെ ഭയങ്കര കാരുണ്യം അത്രേ. കാരണം എന്താണെന്നുണ്ടെങ്കിൽ ശിവദേവന്റെ പ്രത്യേകത എന്താണെന്നുണ്ടെങ്കിൽ അവരെപ്പോഴും രാമ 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 ധ്യാനത്തിലാണ് ഉണ്ടാവുക. അപ്പൊ ഇങ്ങനത്തെ ആൾക്കാർ വന്നു കഴിഞ്ഞിട്ട് തപസ് ചെയ്യുമ്പോൾ ആ ധ്യാനത്തിന് തടസ്സമാണ് അവർക്ക്. ഓക്കെ, അപ്പൊ അതുകൊണ്ട് ധ്യാനത്തിന് തടസ്സം വരാതിരിക്കാൻ വേണ്ടിയിട്ട് വേഗം തന്നെ എന്താ പറയാ ആഗ്രഹങ്ങളൊക്കെ പൂർത്തീകരിച്ചു കൊടുക്കും അത്രേ. നല്ലതോ ചീത്തയാന്നും കൂടി നോക്കില്ല എന്നാണ് പറയണത്. അത്രയും കാരുണ്യാണ് ശിവദേവന്, മഹാദേവന്. അങ്ങനെയാണ് മഹാദേവന് അബദ്ധം പറ്റിയത് അല്ലെ? ഭസ്മാസുരന് കൊടുത്തിട്ട് അറിയാലോ കഥ. അങ്ങനെയാണ് അതുപോലെയാണ്. അപ്പൊ അങ്ങനത്തെ വിഡ്ഢികളാണ് ഇങ്ങനത്തെ കഠിന തപസ് ചെയ്യുക എന്നാണ് പറയുന്നത്. ശാസ്ത്രവിഹിതങ്ങളല്ലാത്ത സ്വയംകൃതങ്ങളായ കടുത്ത തപോവ്രതങ്ങൾ ആചരിച്ചു പോരുന്നവരുണ്ട്. രാഷ്ട്രീയമായൊരു ലക്ഷ്യം സാധിച്ചു കിട്ടാൻ വേണ്ടി ഉപവാസം അനുഷ്ഠിക്കുന്നതിന് ഉദാഹരണം. അപ്പൊ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ കാണുന്നതാണ്, എപ്പോഴും നമ്മൾക്ക് ഉണ്ടാവും അല്ലെ, ധർണ, ഉപവാസം ഒക്കെ നമ്മൾ കാണാറുണ്ട്. ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിക്കെതിരായിട്ട് അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു നേതാവിനെതിരായിട്ട് ഒക്കെ നമ്മൾ കാണാറുണ്ട്. അപ്പൊ ഇതൊക്കെ എന്ന് പറയുന്നത് തെറ്റാണ് എന്നാണ് പറയുന്നത്. ഉപവാസം അനുഷ്ഠിക്കേണ്ടത് എന്തിനു വേണ്ടിയിട്ടാണ്? ഭഗവാന്റെ അടുത്തേക്ക് പോകാനായിട്ട്, ഭഗവാനെ കുറിച്ച് ചിന്തിക്കാൻ വേണ്ടിയിട്ടാണ് ശരിക്കും ഉപവാസം അനുഷ്ഠിക്കാൻ പാടുള്ളൂ എന്നുള്ളതാണ്. പക്ഷെ നമ്മൾ അതിനെ എന്തിനു വേണ്ടി ഉപയോഗിക്കുന്നു? ഭൗതിക കാര്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കുകയാണ് അല്ലെ? അപ്പൊ ഇതൊക്കെ ശാസ്ത്രവിഹിതങ്ങളല്ല എന്നാണ് പറയുന്നത്. ഇത്തരം വ്രതാചാരം ശാസ്ത്ര നിർദ്ദിഷ്ടമല്ല. ആത്മീയ പുരോഗതിക്ക് വേണ്ടിയാണ് രാഷ്ട്രീയമായോ സാമൂഹികമായോ ആയ ആവശ്യങ്ങൾ നിറവേറ്റുന്നതിനല്ല മതഗ്രന്ഥങ്ങൾ ഉപവാസം നിർദ്ദേശിച്ചിട്ടുള്ളത്. അത്തരം കാര്യങ്ങൾക്ക് വേണ്ടി ഉപവാസാദി വ്രതങ്ങൾ അനുഷ്ഠിക്കുന്നവർ തികച്ചും അസുര സ്വഭാവികൾ തന്നെ. അപ്പൊ അങ്ങനത്തെ ആൾക്കാരും ഏതിലാണ് പെടുന്നത്? അസുര സ്വഭാവികളാണ് എന്നാണ് പറയുന്നത്. ആഹാരസ്ത്വപി സർവസ്യ ത്രിവിധോ ഭവതി പ്രിയഃ യജ്ഞസ്തപസ്തദാനം തേഷാം ഭേദമിമം ശൃണു. മനുഷ്യർക്ക് ഭക്ഷണ വിഷയത്തിൽ പോലും ഇഷ്ടാനിഷ്ടങ്ങൾ ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങൾക്ക് അനുസരിച്ചായിരിക്കും. യജ്ഞങ്ങൾ, തപസ്, ദാനം എന്നിവയുടെ കാര്യത്തിലും അങ്ങനെ തന്നെ. ഇവയുടെ വ്യത്യാസങ്ങളെ പറ്റി കേട്ടുകൊള്ളുക. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്? ഇനി നമ്മള് എങ്ങനെ നമ്മൾക്ക് സത്വഗുണത്തിലുള്ള ആൾക്കാരെ, രജോ ഗുണത്തിലുള്ള ആൾക്കാരെ, തപോ ഗുണത്തിലുള്ള ആൾക്കാരെ അവരുടെ പ്രവൃത്തികൾ കൊണ്ട് തിരിച്ചറിയാം എന്നുള്ളതാണ് നമുക്ക് പഠിപ്പിച്ചു തരാൻ പോണത് കേട്ടോ. വളരെ വളരെ ശരിക്കും ഇൻട്രസ്റ്റിംഗ് ആണ് അത്. ശരിക്കും നിങ്ങൾ ശ്രദ്ധിച്ചാല് നമ്മൾക്കേ അറിയാം നമ്മൾ ഏത് ഗുണത്തിലാണുള്ളത് എന്നുള്ളത്, ഇത് ശരിക്കും പഠിച്ചാല്. ചില മിഷനറി പ്രവർത്തകർ ഉപദേശിക്കാറുണ്ട്, ആർക്കും ഇഷ്ടം പോലെ എന്തും ചെയ്യാമെന്നും പരിപൂർണതയിലെത്താൻ അതൊരു വിഘ്നമാവില്ലെന്നും. വേദനിർദ്ദേശം അനുസരിച്ചല്ല ഈ വിഡ്ഢികളായ വഴികാട്ടികളുടെ പ്രവർത്തനം. സ്വയം ഓരോ പദ്ധതികൾ ഉണ്ടാക്കി ജനങ്ങളെ വഴിതെറ്റിക്കുകയാണ് അവർ. അപ്പൊ എന്താണ്? ആർക്കും ഇഷ്ടം പോലെ എന്തും ചെയ്യാമെന്നുള്ള അധികാരം നമ്മൾക്ക് ഇല്ല. ശരിക്കും പറഞ്ഞാല് ഭഗവാന്റെ ഇഷ്ടത്തിനനുസരിച്ചാണ് നമ്മൾ ചെയ്യേണ്ടത്. അങ്ങനെ വന്നാൽ മാത്രമാണ് നമ്മൾക്ക് യഥാർത്ഥത്തിലുള്ള ഒരു സന്തോഷം നമ്മൾക്ക് ലഭിക്കുള്ളൂ. ബാക്കി എന്ത് കാട്ടിക്കൂട്ടി കഴിഞ്ഞു കഴിഞ്ഞാലും അവസാനത്തെ തീരുമാനം ആരുടെയാണ്? ഭഗവാന്റെയാണ്. അതിന്റെ റിസൾട്ട് നമ്മൾക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ എന്ത് വേണം? ഭഗവാന്റെ പ്രീതി ഉണ്ടാവണം എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. വ്യത്യസ്ത ഗുണങ്ങളിലെ ഭക്ഷണമാണ് കേട്ടോ പറയാൻ പോണത്. ഇതൊക്കെ ക്വസ്റ്റ്യൻ ആൻസേഴ്സ് ആയിട്ട് വരും, അപ്പൊ ശ്രദ്ധിക്കൂ. ആയു സത്വബലാരോഗ്യ സുഖപ്രീതി വിവർധനാഹ രസ്യാ സ്നിഗ്ധാ സ്ഥിരാ ഹൃദ്യ ആകാരാ സാത്വിക പ്രിയാഹ. ദീർഘായുസ്സും നിലനിൽപ്പിനെ തന്നെ ശുദ്ധീകരിക്കുന്നതും ബലം നൽകുന്നതും ആരോഗ്യത്തെയും ഹരേ കൃഷ്ണ. എല്ലാവരും മ്യൂട്ടിലാവണേ. രസവത്തും പ്രീതികരവും സ്നിഗ്ധവും ആസ്വാദ്യവുമായ ആഹാരമായിരിക്കും സാത്വിക സ്വഭാവികൾക്ക് ഇഷ്ടം. അപ്പൊ സാത്വിക ഗുണത്തിലുള്ള ആൾക്കാരുടെ ഇഷ്ടമുള്ള ഭക്ഷണങ്ങൾ എങ്ങനത്തെയാണ്? സ്നിഗ്ധമായതും സ്നിഗ്ധം എന്ന് പറഞ്ഞാൽ വളരെ ഫ്രഷ് ആണ് അത്. അതുപോലെ തന്നെ നിലനിൽപ്പിനെ തന്നെ ശുദ്ധീകരിക്കുന്നത്, അതായത് നമ്മളുടെ ആരോഗ്യത്തിനെ നിലനിർത്താൻ പറ്റുന്നത് എന്നർത്ഥം. ബലം നൽകുന്നത് ആരോഗ്യം, സന്തുഷ്ടിയും സംതൃപ്തിയും. ചില ആഹാരങ്ങൾ കഴിച്ചു കഴിഞ്ഞാൽ നമ്മൾക്ക് വളരെയധികം സന്തോഷം. ഇപ്പോ നമ്മൾ ഇതിൽ തന്നെ ഒരു നിയമങ്ങൾ നമ്മൾ പറഞ്ഞു അല്ലെ. അപ്പൊ ഈ പൊതുവെ നമ്മൾക്ക് ഇഷ്ടമാണ് മാംസാഹാരങ്ങൾ കഴിക്കാൻ ഒരുപാട് ഇഷ്ടമുള്ള ആൾക്കാർ തന്നെയാണ് നമ്മളെല്ലാവരും അല്ലെ. പ്രത്യേകിച്ച് കേരളത്തിലുള്ള ആൾക്കാര്. നമ്മൾ തീരപ്രദേശമാണ്. അപ്പൊ നമ്മുടെ ചുറ്റും കടലുകളും കായലുകളും ഒക്കെയാണ് നിറയുള്ളത്. അപ്പൊ അത് ഭക്ഷിച്ച് ശീലിച്ച ആൾക്കാരാണ് നമ്മളൊക്കെ. പക്ഷെ എന്തുകൊണ്ടാണ് ഇതില് നമ്മുടെ ശാസ്ത്രങ്ങളിൽ അത് വേണ്ട എന്ന് പറയുന്നത് എന്നുണ്ടെങ്കിൽ അത് വന്നു കഴിഞ്ഞിട്ട് നമ്മളുടെ വികാരങ്ങളെ ഉത്തേജിപ്പിക്കും എന്നാണ് പറയുന്നത്. ഇപ്പൊ നമ്മൾ പറയുന്നില്ലേ, ചായ കുടിക്കുമ്പോൾ നമ്മൾക്ക് എന്താണ് ഒരു ഫ്രഷ്നെസ് നമുക്ക് തോന്നും. നമുക്ക് തലവേദന എടുക്കുന്ന സമയത്ത് ഞാൻ ഒരു ഗ്ലാസ് ചായ ഉണ്ടാക്കി കുടിച്ചാൽ നമുക്ക് ഫ്രഷ് ആയിട്ട് തോന്നും അല്ലേ? തോന്നാറുണ്ടോ? തോന്നാറുണ്ട് അല്ലേ?
അപ്പൊ അത് എന്തുകൊണ്ടാണ്? അത് ലൈറ്റായിട്ട് ലഹരി ഉള്ളത് കൊണ്ടാണ്. ഇപ്പൊ നമ്മൾ കുടിക്കുന്ന ആൾക്കാർക്ക് എന്തുകൊണ്ടാണ് കുടിക്കുന്നത്? അത് കഴിഞ്ഞാൽ അവർക്ക് ഒരു ഉത്തേജനം തോന്നുകയാണ്. എല്ലാ ടെൻഷനും എല്ലാ കാര്യങ്ങളും അവർ മറന്നു പോകും കുറച്ചു നേരത്തേക്ക്. അപ്പൊ പിന്നെ അവർ വേറൊരു ലോകത്താണ്. അപ്പൊ അത് അനുഭവിക്കാൻ വേണ്ടിയിട്ടാണ് ഒരാളുടെ ചിന്തകളും ഇല്ലാണ്ട് ഒരു ദുഃഖങ്ങളും ഇല്ലാത്ത ഒരവസ്ഥയിലേക്ക് പോകണം എന്നുള്ള ഒരു ആഗ്രഹം കൊണ്ടാണ് ആൾക്കാർ ഇതൊക്കെ ചെയ്യുന്നത്. പക്ഷെ അത് ശാശ്വതമല്ല. 1 മണിക്കൂറോ 2 മണിക്കൂറോ. രണ്ടാമത്തെ കാര്യം എന്താണ്? നമ്മുടെ ബുദ്ധി മരവിക്കുന്നത് കൊണ്ട് നമ്മൾ എന്താണ് പറയുന്നത്, എന്താണ് പ്രവർത്തിക്കുന്നത് എന്നറിയാനുള്ള ബോധം ആ സമയത്ത് നമ്മൾക്ക് ഉണ്ടാവില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ ചെയ്യാൻ പാടില്ലാത്ത ഒരുപാട് കാര്യങ്ങൾ ആ സമയത്ത് ചെയ്യാൻ ചാൻസ് ഉണ്ട് അല്ലെ? അതുപോലെ തന്നെയാണ് ഈ ഭക്ഷണ കാര്യങ്ങളും. ഇപ്പൊ നമ്മൾ ഉള്ളി, വെളുത്തുള്ളി ഇങ്ങനത്തെ സാധനങ്ങളിലൊക്കെയുള്ള ചില ഘടകങ്ങള് നമ്മളുടെ ഇങ്ങനത്തെ കാര്യങ്ങളെ ഉത്തേജിപ്പിക്കും. നമുക്ക് സന്തോഷമാണെന്നുണ്ടെങ്കിൽ ഭയങ്കര സന്തോഷമായിട്ട് തോന്നും. ദുഃഖമാണെങ്കിലോ അത്യധികം ദുഃഖമായിട്ട് തോന്നും. അത് ബാലൻസ് ഇല്ലാത്ത മാതിരി. ചില ആൾക്കാർ വന്നില്ലേ, സന്തോഷം വന്നു കഴിഞ്ഞാൽ തുള്ളിച്ചാടും, എന്താ പെരുമാറാന്നറിയില്ല, എന്തൊക്കെ വിളിച്ചു പറയും എന്നറിയില്ല എന്നൊക്കെ പറയില്ലേ നമ്മള്. ആ ഒരു ലെവലില് നമ്മുടെ മാനസിക എന്താ പറയാ, അതിന്റെ ആ ബാലൻസിനെ അത് തെറ്റിക്കും എന്നുള്ളതാണ് ഇങ്ങനത്തെ ഭക്ഷണങ്ങള്. അതുകൊണ്ടാണ് എന്ത് പറയുന്നത്, ഇങ്ങനത്തെ കാര്യങ്ങൾ കുറച്ച് ഒഴിവാക്കണം എന്ന് പറയുന്നത് കേട്ടോ, സാധാരണഗതിയിൽ. അപ്പൊ ഇങ്ങനത്തെ ഈ സത്വഗുണത്തിലുള്ള ആഹാരം എന്ന് പറയുന്നത് എന്താണ്? സ്നിഗ്ധവും ആസ്വാദികരം, ഫ്രഷ് ആയിട്ടുള്ള ഭക്ഷണം അപ്പൊ നമ്മൾ പാകം ചെയ്ത് നമ്മുടെ ശരീരത്തിന് ആരോഗ്യം തരുന്ന തരത്തിലുള്ള ഭക്ഷണങ്ങളാണ്. അത് സാത്വികമായിട്ടുള്ള ഭക്ഷണമാണ് ഇവിടെ പറയുക കേട്ടോ പൊതുവെ. അതായത് വെജിറ്റേറിയൻ ഭക്ഷണമാണ് പൊതുവെ ഇവിടെ പറയുന്നുണ്ടായിരിക്കുക. കട്വം ലവണ ത്യുഷ്ണ തീഷ്ണാരൂക്ഷ വിദാഹീനക ആഹാര രാജസസ്യേഷ്ട ദുഃഖശോകാമയ പ്രദാഹ. കയ്പ്, പുളി, ഉപ്പുരസം, കടുത്ത ചൂട്, എരിവ്, വരൾച്ച എന്നിവ കൂടുതലുള്ള ആഹാര പദാർത്ഥങ്ങളെ രാജസ സ്വഭാവികൾ ഇഷ്ടപ്പെടുന്നു. ഇത്തരം ഭക്ഷ്യങ്ങൾ ദുഃഖത്തിനും രോഗങ്ങൾക്കും വഴിവെക്കുന്നവയാണ്. ഇവിടെ എന്താ പറയുന്നത്? കയ്പ്, പുളിപ്പ്, ഉപ്പുരസം, കടുത്ത ചൂട്, എരിവ്, വരൾച്ച ഇങ്ങനെയുള്ള ആഹാര പദാർത്ഥങ്ങളാണ് രാജസ സ്വഭാവികൾ. അതായത് ഒരുപാട് സ്പൈസി ഫുഡാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. എരിവ്, പുളി ഒക്കെ കൂടുതലുള്ള സ്പൈസി ഫുഡ്. അപ്പൊ സ്പൈസി ഫുഡ് ഇഷ്ടപ്പെടുന്ന ആൾക്കാരൊക്കെ ഏത് ഇതിൽപ്പെട്ട ആൾക്കാരാണ്? രജോ ഗുണാണ്. അങ്ങനത്തെ ആൾക്കാരാണ്. ഒന്നിനും നമുക്ക് തൃപ്തി ഉണ്ടാവില്ല രജോ ഗുണത്തിലുള്ള ആൾക്കാർക്ക്. നോക്കിക്കോളൂ, പൊതുവെ നമ്മളൊക്കെ രജോ ഗുണ സ്വഭാവികളാണ് ഉണ്ടാവുക. സത്വഗുണത്തിലുള്ള ആൾക്കാർ വരണം നമ്മൾ പ്രാക്ടീസ് ചെയ്ത ലെവലിലേക്ക് വരും, അല്ലാന്ന് പറയുന്നില്ല. പക്ഷേ ജന്മന നമ്മളുടെ സ്വഭാവത്തിനനുസരിച്ച് പൊതുവെ നമ്മുടെ കേരളത്തിലുള്ള ആൾക്കാർക്ക് രജോ ഗുണ സ്വഭാവികളാണ് ഉണ്ടാവുക. അപ്പോൾ നമ്മൾക്ക് എന്താണ്, എന്തിനെങ്കിലും ഒരു തൃപ്തി വരുന്നുണ്ടോ? ഇത് കിട്ടിയാൽ അതിനേക്കാളും മേലെ പോകണം, അതിന് മേലെ പോകണം, അതിന് മേലെ പോകണം എന്നുള്ള ആഗ്രഹം എപ്പോഴും ഉണ്ടാവുന്നത്. അപ്പൊ അത്തരം സ്വഭാവമാണ് രാജസ്വഭാവികൾക്ക് ഉണ്ടാവുക. അത് ഈ ഭക്ഷണം അതിന് ഒരു ഘടകമാണെന്നാണ് പറയുന്നത്. നമ്മൾ കഴിക്കുന്ന ഈ ഓവർ സ്പൈസി ആയിട്ടുള്ള ഭക്ഷണങ്ങളൊക്കെയാണ് അതിനെ ഉത്തേജിപ്പിച്ച് ആ ആഗ്രഹങ്ങളെ നമ്മളിൽ വർദ്ധിപ്പിക്കുന്നത് എന്നുള്ളതാണ്. ഇത്തരം ഭക്ഷ്യങ്ങൾ എന്താണ്? ദുഃഖത്തിനും രോഗങ്ങൾക്കും വഴിവെക്കുന്നവയാണ്. ഇനി യാതയാവം ഗതരസം പൂതി പര്യൂഷിതം ചയത് ഉച്ചിഷ്ടമഭിചാമീത്യം ഭോജനം താമസപ്രിയം. താമസപ്രിയർക്ക് താമസ ഗുണമുള്ള ആൾക്കാർക്കോ വളരെ വിചിത്രമായിട്ടുള്ള സ്വഭാവങ്ങളാണ്. എന്താണ്? 3 മണിക്കൂർ പഴയ സാധനങ്ങളോടാണ് അവർക്ക് ഇഷ്ടം കൂടുക അത്ര. അതായത് തലേദിവസമൊക്കെ വെച്ച സാമ്പാർ അതൊക്കെ കഴിക്കാൻ ഭയങ്കര ഇഷ്ടമായിരിക്കും. അപ്പൊ ഈ 3 മണിക്കൂറിന് മുമ്പ് പാകം ചെയ്തതും സ്വാദ് നഷ്ടപ്പെട്ടതും ദുർഗന്ധമുള്ളതും ഉച്ചിഷ്ടവും തൊടാൻ കൊള്ളാത്തതുമായ ഭക്ഷണങ്ങളെയാണ് താമസ സ്വഭാവികൾ ഇഷ്ടപ്പെടുന്നത് എന്നാണ് പറയുന്നത്. പൊതുവെ ഇപ്പൊ നമ്മൾ കേട് വന്ന് ഭയങ്കരമായിട്ട് സ്മെല്ല് വന്നതെന്നല്ല കേട്ടോ ഇവിടെ ഉദ്ദേശിക്കുന്നത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫെർമെന്റഡ് ഫുഡ്സ് എന്നാണ് ഉദ്ദേശിക്കുന്നത്. ഒരുപാട് ഇങ്ങനെ പുളിച്ച ഭക്ഷണങ്ങളൊക്കെ ഉണ്ടല്ലോ, പുളിപ്പിച്ചിട്ടുള്ള സാധനങ്ങളൊക്കെ. ഇപ്പൊ നമ്മളുടെ ഈ സാധനങ്ങളൊക്കെ ഉണ്ടല്ലോ, ഈ പിസ്സ ടൈപ്പ് സാധനങ്ങളൊക്കെ, അതിന്റെ മാവിനെ പുളിപ്പിച്ച് നമ്മൾ കഴിക്കുന്ന സാധനങ്ങൾ, അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ് താമസ സ്വഭാവികൾക്ക് ഇഷ്ടം എന്നാണ് പറയുന്നത്. ശാസ്ത്രപ്രോക്തമായ വിധത്തിൽ തയ്യാറാക്കിയതും കൃഷ്ണനെ നിവേദിച്ചതുമായ ഏത് ഭക്ഷണവും തികച്ചും ആധ്യാത്മികമായതിനാൽ ഏറെ കാലത്തിന് ശേഷം ഉപയോഗിക്കാവുന്നതാണ്. എന്നാൽ നമ്മളിപ്പോ ഇത് ശരിക്കും പറഞ്ഞാൽ 3 മണിക്കൂറിന് ശേഷം നമ്മൾ ഒരു ഭക്ഷണം ഉപയോഗിക്കാൻ പാടില്ല എന്നാണ് പറയുന്നത്. അപ്പൊ അതിന്റെ ഗുണം മാറും ഇത്രേ. കാരണം ആ ബാക്ടീരിയ എഫക്ട് വന്നിട്ട് വരാൻ തുടങ്ങുന്ന ഫുഡില്. നമ്മൾ പുറത്ത് നമ്മൾ തുറന്നു വെക്കാനല്ല, അടച്ചു വെച്ചതായാലും നോർമൽ ടെമ്പറേച്ചറിൽ വെച്ചിരിക്കുന്ന ഒരു ഭക്ഷണം 3 മണിക്കൂർ ശേഷം വരുമ്പോഴേക്കും അതിന്റെ സ്വാദ് മാറാൻ തുടങ്ങും എന്നുള്ളതാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ എന്താണ്, ഒരു ഭക്ഷണം കുക്ക് ചെയ്ത് കഴിഞ്ഞിട്ട് എത്ര മണിക്കൂറിനുള്ളിൽ കഴിക്കണം? 3 മണിക്കൂറിനുള്ളിൽ കഴിക്കുന്നതാണ് പറയുന്നത്. അറ്റ്ലീസ്റ്റ് നമുക്ക് 3 മണിക്കൂർ സ്ട്രിക്റ്റ് ആയിട്ട് പാലിക്കാൻ പറ്റിയില്ലെങ്കിലും ഒരു 4-5 മണിക്കൂർ കഴിക്കണം എന്നുള്ളതാണ് പറയുന്നത്. അപ്പൊ അല്ലാന്നുണ്ടെങ്കിൽ അതിന് എക്സെപ്ഷൻ എന്താണ് പറയുന്നത്? ഭഗവാന് പ്രസാദമായിട്ട് വെക്കുക. ഭഗവാൻ പ്രസാദമായിട്ട് വെച്ചിട്ട് കഴിക്കുന്ന ഭക്ഷണം ആധ്യാത്മികമായത് കാരണം കൊണ്ട് കുറച്ചു കാലം കഴിഞ്ഞിട്ട് ഉപയോഗിച്ചാലും കുഴപ്പമില്ല. ഈ 3 മണിക്കൂറിന്റെ കണക്കോടെ നോക്കേണ്ട ആവശ്യമില്ല എന്നാണ് പറയുന്നത്. അതുകൊണ്ട് ആഹാരത്തെ രോഗാണുരഹിതവും സംശുദ്ധവും എല്ലാവർക്കും ആസ്വാദികരവുമാക്കാൻ വേണ്ടി ഭഗവാന് നിവേദിക്കണം. അപ്പൊ എന്താണ് പറയുന്നത്? ഭഗവാന് നിവേദിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ അതിന്റെ ചീത്ത എഫക്റ്റുകൾ നമ്മൾക്ക് അധികം വരില്ല എന്നുള്ളതാണ്. പക്ഷെ വിശ്വാസത്തോടു കൂടി ചെയ്യണം കേട്ടോ.
അപ്പൊ സാധാരണഗതിയിൽ 3 മണിക്കൂർ കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്ത് വരും? രോഗാണുബാധ ഉണ്ടാവും, ബാക്ടീരിയൽ എഫക്ട് അതിനുണ്ടാവും. അതുകൊണ്ട് 3 മണിക്കൂറിനുള്ളിലാണ് നമ്മൾ ഭക്ഷണം കഴിക്കേണ്ടത് എന്നുള്ളതാണ്. അപ്പൊ ഭഗവാൻ നിവേദിച്ച് കഴിക്കുമ്പോൾ നമ്മൾ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു അല്ലെ, ഭഗവാൻ എന്താ ചെയ്യുന്നത്? അതിന്റെ ചീത്ത ഗുണങ്ങളെ, പാപഫലങ്ങളെല്ലാം ആരാണ് ഏറ്റെടുക്കുന്നത്? ഭഗവാൻ ഏറ്റെടുക്കും. ഭഗവാൻ ഏറ്റെടുത്ത് കഴിഞ്ഞിട്ട് ആ ഭക്ഷണം നമ്മൾക്ക് തരികയാണ് പ്രസാദമായിട്ട്. അപ്പൊ അതില് എന്ത് ദോഷങ്ങളും ഉണ്ടാവില്ല എന്നുള്ളതാണ്. അപ്പൊ അല്ല എന്റെ നമ്മൾ നോക്കിക്കോളൂ, എപ്പോഴും ഒരു അന്നദാനമൊക്കെ കഴിക്കുമ്പോൾ സ്വാദ് കൂടുതലല്ലേ ഭക്ഷണത്തിന്? അതെ, അമ്പലത്തിൽ നിന്ന് കഴിക്കുമ്പോൾ അതെന്താ കാരണം ഉണ്ടെങ്കിൽ ഭഗവാന്റെ നമ്മള് ഉമിനീര് ഇതായിട്ടാണ് നമ്മുടെ ഭക്ഷണം ഉള്ളിൽ പോകുന്നത് അല്ലെ. ഭഗവാന്റെ ഉമിനീര് അതിൽ കലരുന്നത്, നമ്മുടെ കണ്ണുകൾക്ക് അത് പ്രത്യക്ഷമല്ലെങ്കിലും ഭഗവാന്റെ ഉമിനീര് അതിൽ കലരുന്നത് കൊണ്ടാണ് അതിന് സ്വാദ് കൂടണത് എന്നാണ് പറയുന്നത്, ശരിക്ക് ശാസ്ത്രങ്ങൾ പറയുന്നത്. അഫലാകാംക്ഷി പെറിയ വിധിഷ്ഠോ ഇച്ഛതേ യഷ്ടവ്യാമേവേദി മന സമാധായ സാത്വിക. അപ്പൊ ഇപ്പൊ 3 തരത്തിലുള്ള ഭക്ഷണങ്ങൾ നമ്മൾ പറഞ്ഞു കഴിഞ്ഞു കേട്ടോ. ഇതൊരു ചോദ്യത്തിന്റെ ഉത്തരാണ്, എല്ലാവരും നോട്ട് ചെയ്തിട്ടുണ്ടല്ലോ. ഇനി അടുത്തത് എന്താ പറയുന്നത്? ഇനി യജ്ഞങ്ങളാണ് പറയുന്നത്. യജ്ഞങ്ങളിൽ വെച്ച് ഫലോദ്ദേശമില്ലാതെയും സശ്രദ്ധമായും വേദവിധി പ്രകാരം കർത്തവ്യബോധത്തോടെ അനുഷ്ഠിക്കപ്പെടുന്ന യജ്ഞം അത്രേ സാത്വികം. സാത്വിക യജ്ഞം എന്ന് പറഞ്ഞാൽ എന്താണ്? ഫലോദ്ദേശമില്ലാതെ എന്ന് പറയുന്നത് എല്ലാ യജ്ഞങ്ങൾക്കും ഒരു ഫലം ഉണ്ടല്ലോ. എന്തുകൊണ്ട് ഫലോദ്ദേശമില്ലാതെ എന്ന് പറയുന്നത്? നമ്മളുടെ എന്തെങ്കിലും ആഗ്രഹം സാധിക്കാനായിട്ട്, അതായത് എന്റെ മകളുടെ കല്യാണം നടക്കണം, എന്റെ രോഗം മാറണം, ഇങ്ങനത്തെ കാര്യങ്ങൾക്ക് ചെയ്യുന്ന യജ്ഞങ്ങളല്ല ഉദ്ദേശിക്കുന്നത്. ആ യജ്ഞം ചെയ്യുമ്പോൾ എന്തുണ്ടാവണം? എല്ലാവർക്കും നല്ലത് വരണം, എല്ലാവർക്കും ഭക്തി ഉണ്ടാവണം, അങ്ങനത്തെ ഒരു പൊതു കാര്യത്തിന് വേണ്ടിയിട്ട് അങ്ങനത്തെ നല്ല ഉദ്ദേശത്തോടു കൂടി ചെയ്യുന്ന യജ്ഞങ്ങളാണ് ഫലോദ്ദേശമില്ലാത്തത് എന്ന് പറയുന്നത്. സശ്രദ്ധമായിട്ട് എപ്പോഴും ചെയ്യുമ്പോൾ എന്ത് വേണം? ശ്രദ്ധയോടുകൂടി ചെയ്യണം. വേദവിധി പ്രകാരം കർത്തവ്യബോധത്തോടെ അനുഷ്ഠിക്കപ്പെടുന്ന യജ്ഞമാണ് സാത്വികം. മനസ്സിലായോ? അപ്പൊ എന്ത് വേണം? ഫലോദ്ദേശമില്ലാതെ സശ്രദ്ധമായി വേദവിധി പ്രകാരം കർത്തവ്യബോധത്തോടു കൂടി ചെയ്യുന്ന യജ്ഞമാണ് സാത്വികം. അപ്പൊ ഈ ജന്മത്തിൽ നമ്മൾക്ക് എന്താ തന്നിട്ടുള്ളത്? ഹരേ കൃഷ്ണ. ഈ ജന്മത്തിലെ ഈ കലിയുഗത്തിലെ യജ്ഞം എന്താണ്? നാമസങ്കീർത്തനം. അതാണ് ഇവിടെ കാണിച്ചിട്ടുള്ളത്, ഇതില് പടം കാണിച്ചിട്ടുള്ളത് കേട്ടോ. ഭഗവതി പൂജനത്തിന് വേണ്ടി മാത്രമാവണം ക്ഷേത്ര ദർശനം. അത് ഒരാളെ സാത്വിക ഗുണസ്ഥിതനാക്കും. സംസ്കാര സമ്പന്നനായ ഏതൊരാളും ശാസ്ത്ര നിർദ്ദേശങ്ങളെ അനുസരിക്കുകയും ഭഗവാനെ ആരാധിക്കുകയും വേണം. അപ്പൊ ഭഗവാനെ പൂജിക്കാൻ വേണ്ടി മാത്രമാണ് നമ്മൾ ക്ഷേത്രം ദർശിക്കേണ്ടത്. ക്ഷേത്രത്തിന്റെ ഭംഗി കാണാനോ അവിടുത്തെ 4 ആൾക്കാരെ കണ്ടു കഴിഞ്ഞിട്ട് അവരോടൊക്കെ ഗോസിപ്പിടിക്കാനോ അല്ലാന്ന്. നമ്മളൊരു ഗ്രൂപ്പായിട്ട് പലപ്പോഴും അമ്പല സന്ദർശനങ്ങൾ പോകാറുണ്ട്. പക്ഷെ അമ്പലത്തിന്റെ ഉള്ളിൽ പോയി കഴിഞ്ഞാൽ എന്താ നമ്മൾ ചെയ്യുന്നുണ്ടാവുക? 1008 കാര്യങ്ങളാണ്. അപ്പോഴാണ് നമ്മൾ വീട്ടിലത്തെ കാര്യങ്ങളൊക്കെ ഡിസ്കസ് ചെയ്യാനുള്ള സമയം സമാധാനമായിട്ടുള്ള നമുക്ക് തോന്നും അല്ലെ. ഒരു ഗ്രൂപ്പായിട്ട് പോകുമ്പോഴത്തെ കാര്യമായിട്ടോ പറയണത്. നമ്മൾ വീട്ടിലത്തെ പല കാര്യങ്ങളും നമുക്ക് ഡിസ്കസ് ചെയ്യാനുണ്ടാവും. അല്ലെങ്കിൽ നമ്മൾ കുറച്ചു കാലം കഴിഞ്ഞിട്ടാവും ഒരുമിച്ച് കൂടുന്നത്. അപ്പൊ അതിന്റെ കുറെ വിശേഷങ്ങൾ പറയാനുണ്ടാവും. ഇതിനെല്ലാം നമ്മൾ എപ്പോഴും അമ്പലത്തിനുള്ളിലേക്ക് പോയി കഴിഞ്ഞാൽ നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? ആ ഭഗവാന്റെ സ്മരണം മാത്രമാണ് ഉണ്ടാവാൻ പാടുള്ളൂ. കാരണം എന്താണെന്നുണ്ടെങ്കിൽ ഈ അമ്പലങ്ങൾ നമ്മുടെ വീട് തമ്മിലുള്ള വ്യത്യാസം എന്താണെന്നുണ്ടെങ്കിൽ അവിടെ പ്രാണപ്രതിഷ്ഠ നടത്തിയിട്ടാണ് ഈ ഭഗവാൻ അവരെ പ്രതിഷ്ഠിക്കുന്നത്. അപ്പൊ എല്ലാ മാലിന്യങ്ങളും നീങ്ങി അത്രയും എന്താ പറയാ പോസിറ്റീവായിട്ടുള്ള ദൈവികമായിട്ടുള്ള അന്തരീക്ഷമാണ് ഒരു അമ്പലത്തിന്റെ ഉള്ളിലത്തത് എന്ന് പറയുന്നത്. ആ അന്തരീക്ഷത്തില് നമ്മൾക്ക് ഭഗവാന്റെ അടുത്ത് എത്താനുള്ള പ്രവർത്തനങ്ങൾക്ക് ശക്തി കൂടും. അതുകൊണ്ട് അവിടെ പോയിരുന്ന് നാമം ചൊല്ലി കഴിഞ്ഞു കഴിഞ്ഞാല് നമ്മൾ വീട്ടിലിരുന്ന് നാമം ചൊല്ലണേക്കാളും 1000 മടങ്ങ് ഫലം കൂടുതലാണ് നമ്മൾക്ക് ലഭിക്കുക. അതുകൊണ്ടാണ് പറയുന്നത് അങ്ങനത്തെ അവിടെ സ്ഥലത്ത് പോയി നമ്മൾക്ക് എന്ത് ഗുണം കിട്ടുന്ന പറയുന്നത്? സാത്വിക ഗുണം കിട്ടും. സംസ്കാര സമ്പന്നനായ ഏതൊരാളും ശാസ്ത്ര നിർദ്ദേശങ്ങളെ അനുസരിക്കുകയും ഭഗവാനെ ആരാധിക്കുകയും വേണം. അഭിസന്ധായ തൂ ഫലം ദമ്പാർത്ഥമഭി ചൈവയത് ഇച്ഛതേ ഭരതശ്രേഷ്ഠ തം യജ്ഞം വിദ്ധി രാജസം. രാജസഗുണം എന്താണ് പറയുന്നത്? ഭൗതികമായ ഏതെങ്കിലും പ്രയോജനത്തിന് വേണ്ടിയോ ഗർവ് കാട്ടാനോ ആയി അനുഷ്ഠിക്കപ്പെടുന്ന യജ്ഞം രാജസം എന്ന് പറയുക എന്നറിയുക, അല്ലയോ ഭാരതശ്രേഷ്ഠ. അപ്പൊ നമ്മൾ കണ്ടിട്ടുണ്ട് ഈ നവരാത്രിയുടെ ആഘോഷങ്ങളൊക്കെ നമ്മൾ വലിയ വലിയ ആൾക്കാര് ചെയ്യുന്ന കണ്ടിട്ടില്ലേ? ഈ നമ്മൾ ടിവിയിൽ വീഡിയോ ഒക്കെ കാണാറുണ്ടോ? കണ്ടിട്ടുണ്ടോ? ഈ അംബാനി അങ്ങനത്തെ ആൾക്കാരൊക്കെ ചെയ്യുന്നത് കണ്ടില്ലേ? വളരെ വിപുലമായിട്ട് ഇങ്ങനെ ഇതായിട്ട്. അപ്പം നമ്മളൊരു പൂജ ചെയ്യുമ്പോൾ അത് ഇത്രയും ആൾക്കാർക്ക് വന്നു കഴിഞ്ഞിട്ട് അത് പ്രസിദ്ധി കൊടുക്കേണ്ട ആവശ്യമില്ല. നമ്മൾ എന്തിനു വേണ്ടിയിട്ടാണ് ചെയ്യുന്നത്? ഭഗവാനെ പ്രീതിപ്പെടുത്താനായിട്ട് ചെയ്യേണ്ട കാര്യങ്ങൾക്ക് പബ്ലിസിറ്റിയുടെ ആവശ്യമുണ്ടോ? ഇല്ല. അപ്പൊ അതാണ് പറയുന്നത്. അപ്പൊ ഇങ്ങനെ നമ്മൾ ഭക്തന്മാരാണ് എന്ന് കാണിച്ച് കുറെ ആൾക്കാരെയൊക്കെ നമ്മൾ ബിസിനസ്സിലേക്ക് ആകർഷിക്കാനായിട്ട് അങ്ങനത്തെ ആൾക്കാർ അങ്ങനെയൊക്കെ ചെയ്യുന്ന ഈ ഇതൊക്കെ ഉണ്ടല്ലോ. അപ്പൊ അത് എന്തെങ്കിലും പ്രയോജനത്തിന് വേണ്ടിയിട്ടോ ഗർവ് കാട്ടണം നമ്മൾ വലിയ ആളാണെന്ന് കാണിക്കാനോ ചെയ്യുന്ന യജ്ഞമല എന്താണ്? രാജസമാണ് എന്നുള്ളതാണ്. വിധിഹീനാമ സൃഷ്ടാന്നം മന്ത്രഹീനാമ ദക്ഷിണം ശ്രദ്ധാവിരഹിതം യജ്ഞം താമസം പരിചക്ഷതേ
വേദോക്ത വിധികൾ അനുസരിക്കാതെയും പ്രസാദ വിതരണം, മന്ത്രോച്ചാരണം, പൂജാരിക്ക് ദക്ഷിണ എന്നിവ കൂടാതെയും വിശ്വാസമില്ലാതെയും ചെയ്യപ്പെടുന്ന യജ്ഞം തമോ ഗുണമുള്ളതാണ്. അപ്പൊ തമോ ഗുണത്തിലുള്ള യജ്ഞത്തിന് ഉദാഹരണം എന്താ? വിധി മാനിക്കാതെ അന്നദാനം കൂടാതെ അതായത് പ്രസാദം. നമ്മൾ എപ്പോഴും ഒരു പൂജ നടത്തുമ്പോൾ എത്ര ചെറിയ ഒരു പൂജയാണെങ്കിലും ആയിക്കോട്ടെ, നിങ്ങൾ നാരായണീയം വായിക്കുന്ന ആൾക്കാരാണ്, നാരായണീയം വായിക്കുന്ന ഒരു ഇത് നമ്മുടെ വീട്ടിൽ വെച്ച് നാരായണം വായിക്കാൻ നമ്മൾ തീരുമാനിച്ചു നിൽക്കൂ, കുറച്ച് ആൾക്കാരെയൊക്കെ വിളിച്ചു, നമ്മളെല്ലാവരും നാരായണീയം വായിക്കുന്നു, അതും ഒരു പൂജയായിട്ട് എടുക്കാം നമ്മൾക്ക്. അപ്പൊ എന്ത് ചെയ്യണം? നമ്മള് ദക്ഷിണ കൊടുക്കണം. പ്രസാദം ഉണ്ടാക്കി എല്ലാവർക്കും കൊടുക്കണം. ഭഗവാന് പ്രസാദം വെക്കണം ആദ്യം, എന്നിട്ട് എല്ലാവർക്കും കൊടുക്കണം. പിന്നെയോ മന്ത്രോച്ചാരണം നമ്മൾ ചൊല്ലുന്നുണ്ടല്ലോ. ഇനി പൂജാരിക്ക് ദക്ഷിണ, അതുപോലെ തന്നെ ആരെങ്കിലും പൂജ ചെയ്യാൻ നമ്മൾ വിളിച്ചിട്ടുണ്ടെങ്കിൽ അവർക്ക് ദക്ഷിണ കൊടുക്കണം. ദക്ഷിണ കൊടുത്ത് എന്താണ് സംഭവിക്കുക? ഇപ്പൊ അവരും ഒരു ഭഗവാന്റെ കാര്യത്തിനല്ലേ. ദക്ഷിണ കൊടുത്തില്ലെങ്കിൽ ഇപ്പൊ എന്താ, അവര് ദക്ഷിണ വേണ്ടാന്ന് പറഞ്ഞാൽ നമ്മൾ എന്തിനാ കൊടുക്കണേ എന്നുള്ളൊരു ചോദ്യം. നമ്മുടെ സുഹൃത്തുക്കൾ ആരെങ്കിലും ആണ് വന്നിട്ട് പൂജ ചെയ്യുന്നത്, അപ്പൊ അവര് നമ്മളോട് പറഞ്ഞു എനിക്ക് ദക്ഷിണ ഒന്നും വേണ്ട, ഞാൻ ചെയ്തു തരാമെന്ന് പറഞ്ഞു. അവിടെ ദക്ഷിണ കൊടുത്തില്ലെങ്കിൽ എന്താ ഉണ്ടാവുക? ഫലം അവർക്ക് കിട്ടും, വായിക്കുന്ന അതിന്റെ ഫലം മുഴുവൻ ആർക്കാ പോവുക? വായിക്കുന്ന പൂജാരിക്ക് പോവും. നമ്മൾ എന്ത് ഫലത്തിന്, അതായത് നമ്മൾക്ക് ആ ഭഗവാനോടുള്ള ഒരു ആസക്തി വരാനായിട്ട്, ഭഗവാന്റെ അനുഗ്രഹം കിട്ടാൻ വേണ്ടി നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ അതിന്റെ ഫലം മുഴുവൻ ആർക്കാണ് പോവുക? പൂജ ചെയ്യുന്ന ആൾക്ക് പോവും. അതുകൊണ്ട് തീർച്ചയായിട്ടും പൂജ ചെയ്യാൻ വരുന്ന ആൾക്കാരെ നമ്മൾ സന്തോഷിപ്പിച്ച് അയക്കണം എന്നാണ്. അവിടെ വന്നു കഴിഞ്ഞിട്ട് 5 രൂപയ്ക്ക് 10 രൂപയ്ക്ക് നമ്മള് മുമ്പേ തന്നെ തീരുമാനിക്കണം നമ്മളുടെ കഴിവിനനുസരിച്ചുള്ള പൂജയാണ് ചെയ്യേണ്ടത്. അല്ലാതെ വന്ന പൂജാരിയോട് ഇത്രേ തരാൻ പറ്റുള്ളൂ എന്നുള്ള ആർഗ്യുമെന്റ്സ് ഒന്നും അവിടെ വരാൻ പാടില്ല. എപ്പോഴും ആ പൂജ ചെയ്യുന്ന ആൾ സന്തോഷത്തോടു കൂടി വേണം നമ്മുടെ വീട്ടിൽ നിന്ന് പോകാൻ എന്നുള്ളതാണ്. അതുപോലെ വിശ്വാസമില്ലാതെ അപ്പൊ പറയാം, 4 പേര് പറയാണ് നിങ്ങൾ പൂജ ചെയ്താൽ നല്ലതാണെന്ന് പറഞ്ഞ് നമ്മൾ എന്തിനോ വേണ്ടിയിട്ട്, നമ്മൾക്ക് അതിൽ വിശ്വാസമൊന്നുമില്ല, എന്നിട്ട് നമ്മൾ പൂജ ചെയ്യുക, ബാക്കിയുള്ളവരെ കാണിക്കാനായിട്ട് ചെയ്യാന്നൊക്കെ പറയില്ലേ. അങ്ങനത്തെ കാര്യങ്ങളൊക്കെ എന്ത് ഗുണത്തിൽപ്പെട്ടതാണ്? തമോ ഗുണത്തിൽപ്പെട്ടതാണ്. അപ്പൊ വേദോക്ത വിധികൾ അനുസരിക്കാതെയും പ്രസാദ വിതരണം, മന്ത്രോച്ചാരണം, പൂജാരിക്ക് ദക്ഷിണ എന്നിവ കൂടാതെയും വിശ്വാസമില്ലാതെയും ചെയ്യപ്പെടുന്ന യജ്ഞം തമോ ഗുണമുള്ളതാണ്. 3 തരത്തിലുള്ള യജ്ഞങ്ങളിപ്പോ പറഞ്ഞു കഴിഞ്ഞു കേട്ടോ. ചിലപ്പോൾ ജനങ്ങൾ ധനസമ്പാദനത്തിനായി ചില ദേവന്മാരെ ആരാധിക്കുകയും നേടിയ സമ്പത്ത് വൈദികാജ്ഞകളെ അവഗണിച്ചുകൊണ്ട് സുഖഭോഗങ്ങൾക്കായി ഉപയോഗിക്കുകയും ചെയ്യുന്നു. അത്തരം മതപരമായ ചടങ്ങുകളുടെ പ്രകടനങ്ങൾ നിർവ്യാജങ്ങൾ എന്ന് കരുതാൻ വയ്യ. താമസങ്ങളാകയാൽ അവ അസുര സ്വഭാവത്തെ വളർത്തും, മനുഷ്യവർഗത്തിന് ഒരു വിധത്തിലും പ്രയോജനപ്പെടുകയുമില്ല. അതാണ് നമ്മൾ എന്താണ് ആദ്യം ഭഗവാനോട് പ്രാർത്ഥിക്കണം. എന്റെ കയ്യിൽ പൈസ ഇല്ല എന്ന് പറഞ്ഞിട്ട് നമ്മളിങ്ങനെ വീണ് കിടന്ന് പ്രാർത്ഥിച്ച് ഭഗവാൻ അനുസരിച്ച് നമ്മൾക്ക് കുറെ പൈസ കിട്ടി നിൽക്കും. എന്നിട്ട് അത് നമ്മൾ എന്തിനു ഉപയോഗിക്കുന്നു? നല്ല നല്ല എൻജോയ് ചെയ്യാൻ, ആസ്വദിക്കാൻ വേണ്ടിയിട്ട്, നമ്മൾ ടൂർ പോകാനായിട്ട്, നല്ല നല്ല ഭക്ഷണങ്ങൾ കഴിക്കാനായിട്ട്, അങ്ങനത്തെ കാര്യങ്ങൾക്കൊക്കെ വേണ്ടി ഉപയോഗിക്കുക എന്നുള്ളത്. അങ്ങനെ ചെയ്യുന്നത് തെറ്റാണ് എന്നാണ് പറയുന്നത്. അപ്പൊ ഇതെന്ന് പറയുന്നത് അങ്ങനെ നമ്മൾക്ക് അങ്ങനത്തെ ഒരു യജ്ഞം ചെയ്തിട്ട് കല ഭഗവാനെ ആരാധിച്ചിട്ട് അങ്ങനെ ചെയ്യാൻ പാടില്ല എന്നുള്ളതാണ്. ഇത് ശരിക്കും തമോ ഗുണത്തിലുള്ളതാണ്. അത് അസുര സ്വഭാവത്തെയാണ് വളർത്തുക എന്നാണ് പറയുന്നത്. ഇനി അടുത്തത് തപസ്സാണ് കേട്ടോ പറയുന്നത്. ദേവദ്വിജഗുരു പ്രാജ്ഞ പൂജനം ശൗചമാർജവം ബ്രഹ്മചര്യമഹിംസ ച ശാരീരം തപ ഉച്ചതേ. പരമപുരുഷൻ, ബ്രാഹ്മണൻ, ആധ്യാത്മിക ആചാര്യൻ, മാതാപിതാക്കൾ തുടങ്ങിയ ഉന്നതർ എന്നിവരെ ആരാധിക്കൽ, ദേഹശുദ്ധി, ലാളിത്യം, ബ്രഹ്മചര്യം, അഹിംസ എന്നിവയെ ശാരീരികമായ തപസ് എന്ന് പറയുന്നു. ശാരീരികമായ തപസ് എന്ന് പറയുന്നത് നമ്മൾ ആചരിക്കേണ്ട കാര്യങ്ങൾ ആണ് കേട്ടോ. അപ്പൊ എന്താണ് നമ്മൾ ചെയ്യേണ്ടത്? ആരെയൊക്കെ ആരാധിക്കണം? ബ്രാഹ്മണര്, ഭഗവാൻ, ബ്രാഹ്മണര്, ആധ്യാത്മിക ആചാര്യൻ, മാതാപിതാക്കൾ എല്ലാവരെയും ഗുരുതുല്യരായിട്ട് ആരാധിക്കണം എന്നാണ്. അപ്പം അങ്ങനെയുള്ള ആരാധിക്കണം. പിന്നെയോ നമുക്ക് ദേഹശുദ്ധി ഉണ്ടാവണം. ദേഹശുദ്ധി എന്ന് പറയുന്നത് നമുക്കറിയാം അല്ലെ, കുളിക്കുക, വൃത്തിയായിട്ടിരിക്കുക എന്നുള്ളതൊക്കെ നമ്മൾ ചെയ്യേണ്ടതാണ്. അതുപോലെ തന്നെ മനസ്സും ശുദ്ധമായിരിക്കണം. അതിനു വേണ്ടിയിട്ട് എന്ത് ചെയ്യണം? മന്ത്രം ജപിക്കണം അല്ലെ. ലാളിത്യം, അതുപോലെ നമ്മൾ ആരും അല്ല, ഭഗവാന്റെ സേവകരാണെന്നുള്ള ഒരു ഭാവം നമ്മുടെ ഉള്ളിൽ ഉണ്ടാവണം. ബ്രഹ്മചര്യം, അഹിംസ. അതായത് ബ്രഹ്മചര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഇവിടെ നമ്മള് ബ്രഹ്മചര്യം എന്ന് പറഞ്ഞാൽ നമ്മള് ഒരു ഗൃഹസ്ഥനായിട്ടുള്ള ആൾക്കാര് ഉണ്ടാവും. അവരെങ്ങനെയാ ബ്രഹ്മചാരി ആവുക എന്ന് നമുക്ക് ചോദിക്കാം അല്ലെ. ഗൃഹസ്ഥരായിട്ടുള്ള ആൾക്കാർക്ക് നമുക്ക് ബ്രഹ്മചാരി എന്ന് പറയാൻ പറ്റുമോ? ഇല്ല. പക്ഷേ ഇവിടെ ബ്രഹ്മചര്യം എന്ന് ഉദ്ദേശിക്കുന്നത് എന്താണെന്നുണ്ടെങ്കിൽ ഒരു ഗൃഹസ്ഥന് എന്തൊക്കെ കാര്യങ്ങളാണ് പറഞ്ഞിട്ടുള്ളത് അത് ശരിയായി പാലിക്കുക എന്നുള്ളതാണ് കേട്ടോ. അല്ലാണ്ട് വിവാഹം കഴിക്കാതെ ബ്രഹ്മചര്യം അനുഷ്ഠിക്കുക എന്നുള്ളതല്ല ഇവിടുത്തെ ബ്രഹ്മചര്യം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതായത് ഒരു പഠിക്കുന്ന കാലത്ത് എങ്ങനെ ഉണ്ടാവണം? ആ പഠിപ്പിൽ മാത്രം ഒഴുകി അതിനു വേണ്ടി നമ്മള് നല്ല ലെവലിൽ എത്താനായിട്ട് ആ പഠിപ്പ് പൂർത്തിയാക്കാനുള്ള ഒരു ശ്രമമാണ് ആ സമയത്ത് ഉണ്ടാവേണ്ടത്. ആ സമയത്ത് നമ്മൾ വന്നു കഴിഞ്ഞിട്ട് ഒരു ഗൃഹസ്ഥാശ്രമത്തിലേക്ക് പോകാൻ പാടില്ല. ഇനി അത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഗൃഹസ്ഥാശ്രമം എന്ന് പറയുമ്പോൾ ഒരു കല്യാണം കഴിച്ചു കഴിഞ്ഞ് എന്താണ് ദൈവഭക്തിയുള്ള കുട്ടികളെ വളർത്തിയുണ്ടാക്കുക എന്നുള്ളതാണ് നമ്മുടെ ഉത്തരവാദിത്വം. അതുപോലെ മറ്റുള്ളവർക്ക് ദാനം കൊടുക്കണം, ബ്രാഹ്മണന്മാർക്കൊക്കെ അതിനുള്ള യജ്ഞങ്ങൾ ചെയ്യണം. അപ്പൊ ഈ കാര്യങ്ങളൊക്കെയാണ് ഗൃഹസ്ഥാശ്രമത്തിൽ ചെയ്യേണ്ടത്. അതെല്ലാം പൂർണ്ണമായിട്ട് പാലിക്കുകയാണെന്നുണ്ടെങ്കിൽ അതിനെ ബ്രഹ്മചര്യം എന്നാണ് പറയുക. മനസ്സിലായോ?
ഹരേ കൃഷ്ണ. അതായത് ഒരു സന്യാസി അല്ല, സന്യാസിയാണ് ബ്രഹ്മചര്യം എന്ന് പറയാൻ പറ്റില്ല നമ്മൾക്ക്. ഗൃഹസ്ഥാശ്രമത്തിൽ നമ്മൾ ആദ്യത്തെ ധർമ്മങ്ങൾ കറക്റ്റ് ആയിട്ട് പാലിക്കുകയാണെങ്കിൽ അതും ബ്രഹ്മചര്യമാണ്. അതാണ് ചിട്ട, നിഷ്ഠ എന്ന് പറയുന്നത്. അഹിംസ എന്നിവയെ ശാരീരികമായ തപസ് എന്ന് പറയുന്നു. ഇനി അഹിംസ, അത് നമുക്ക് എല്ലാവർക്കും അറിയുന്ന കാര്യമല്ലേ. മറ്റുള്ളവരെ നമ്മൾ വാക്കുകൾ കൊണ്ട് പോലും നോവിക്കരുത് എന്നുള്ളതാണ് ശരിക്കുള്ള അഹിംസ കേട്ടോ. ഒരാളെ മുറിപ്പെടുത്തുന്ന രീതിയിലുള്ള സംസാരങ്ങൾ നമ്മൾ ചെയ്യാൻ പാടില്ല എന്നുള്ളതാണ്. അപ്പൊ ഇത് സാത്വികമായ തപസ് ഏതാണെന്ന് മനസ്സിലായില്ലേ? ഈ അനുദ്വേഗകരം വാക്യം സത്യം പ്രിയഹിതം ചയത് സാധ്യായ അഭ്യസനം ചൈവ വാഗ്മയം തപ ഉച്യതേ. സത്യവും പ്രയോജനകരവും കേൾക്കുന്നവർക്ക് ഉദ്യോഗമുണ്ടാക്കാത്തതും ഹിതകരവുമായ സംഭാഷണവും പതിവായുള്ള വേദമന്ത്രോച്ചാരണവുമാണ് വാഗ്മയമായ തപസ്. അവൻ ഈ തപസ്സില് ഇപ്പൊ ആദ്യത്തത് ശാരീരികമായ തപസ്സാണ് കേട്ടോ, സോറി, സത്വഗുണത്തിലുള്ളതല്ല, ശാരീരികമായ തപസ്സാണ് നമ്മൾ ആദ്യം പറഞ്ഞത്. ഇനി ഇത് വാഗ്മയമായ വാക്കുകൾ കൊണ്ടുള്ള തപസ് എന്ന് പറയുന്നത് എന്താണ്? എന്തായിരിക്കണം? സത്യമായിരിക്കണം, നുണ പറയാൻ പാടില്ല. പിന്നെ സത്യം പറയണതെന്ന് ഓക്കെ, നമ്മൾക്ക് ബാക്കിയുള്ളവർക്ക് പ്രയോജനമുള്ള കാര്യം ആയിരിക്കണം. അപ്പൊ ഹിതകരമായ സത്യമായിരിക്കണം എന്നുള്ളതാണ്. അതായത് ഇപ്പൊ നമ്മള് ഒരു സത്യം പറഞ്ഞു നിൽക്കൂ, അതുകൊണ്ട് ഇപ്പോ ഏറ്റവും ഈസി ആയിട്ടുള്ള എക്സാമ്പിൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാല്, നമ്മുടെ വീടുകളിൽ വയസ്സായ ആൾക്കാരുണ്ട് എന്ന് വെച്ചോളൂ, നല്ല പ്രായമായിട്ടുള്ള ആൾക്കാരാണ്, അവർക്ക് ഹാർട്ടിനൊക്കെ പ്രോബ്ലം ഉള്ള ആൾക്കാരാണ്, ഒരു എയിൽമെന്റ് ഉണ്ട്. അപ്പൊ അവര് വന്നു കഴിഞ്ഞിട്ട് അവരെ മക്കൾ നന്നായിട്ടാണ് നോക്കിക്കൊണ്ടിരിക്കുന്നത്. ഓക്കെ, അപ്പൊ ഏത് ദുഃഖങ്ങളും അറിയിക്കാണ്ട് നല്ല ലെവലിൽ അവരെ പരിരക്ഷിച്ചു പോകുന്ന ഒരു സമയത്ത് പെട്ടെന്ന് അവരുടെ ഒരു മകനോ മകളോ ആക്സിഡന്റലായിട്ട് മരിച്ചു നിൽക്കൂ. ഓക്കെ, സപ്പോസ്. അപ്പോ ഇത് പോയി കഴിഞ്ഞിട്ട് അവരോട് പറയുമ്പോഴത്തെ അവരുടെ അവസ്ഥ എന്തായിരിക്കും? അവർക്ക് മരണം സംഭവിക്കാം അല്ലേ? മനസ്സിലാവുന്നുണ്ടോ പറയുന്നത്? അപ്പൊ നമ്മൾ സത്യം മാത്രമേ പറയാൻ പാടുള്ളൂ എന്ന് പറയുന്നത് ചില സമയത്ത് നമ്മൾക്ക് എന്തുണ്ടാവും, മറ്റുള്ളവരുടെ മാനസിക അവസ്ഥയെ അനുസരിച്ച് വേണം നമ്മൾ സത്യമാണോ പറയേണ്ടതെന്ന് നമ്മൾ തീരുമാനിക്കേണ്ടത്. അതാണ് ഇവിടെ ഹിതകരമായ സത്യം എന്ന് പറയുന്നത്. മറ്റുള്ളവരെ മുറിപ്പെടുത്തുന്ന രീതിയിലോ മറ്റുള്ളവർക്ക് ആങ്സൈറ്റി ഉണ്ടാവുന്ന രീതിയിലോ ഉള്ള സത്യങ്ങൾ നമ്മൾ പറയാൻ പാടില്ല എന്നുള്ളതാണ്. അപ്പൊ അവരോട് എന്ത് പറയും? ഓക്കെ, അവരിപ്പോ കുറച്ച് നാളത്തേക്ക് വേറെ സ്ഥലത്താണ്, അവർക്ക് കുറച്ച് വയ്യായി ഉണ്ട്, അതുകൊണ്ട് വരുന്നില്ല എന്നുള്ള രീതിയിൽ പറഞ്ഞ് സ്ലോലി ആണ് ഈ ഒരു സത്യം അവരിലേക്ക് എത്തിക്കാൻ പറ്റുള്ളൂ അല്ലെ നമ്മൾക്ക്. അതാണ് പറയുന്നത് കേട്ടോ. അതാണ് അനിത്യേകകരം, ഒരാൾക്ക് ഉദ്യോഗം ഉണ്ടാക്കുന്നത്, ഉത്കണ്ഠ ഉണ്ടാക്കുന്ന മറ്റു സത്യങ്ങൾ നമ്മൾ പെട്ടെന്ന് വിളിച്ചു പറയാൻ പാടില്ല എന്നുള്ളതാണ്. എന്നാൽ സത്യം മാത്രമേ പറയാനും പാടുള്ളൂ. കേൾക്കുന്നവർക്ക് ഒക്കെ ഉദ്യോഗം ഉണ്ടാകാത്തതും ഹിതകരവുമായ സംഭാഷണവും പതിവായുള്ള വേദമന്ത്രോച്ചാരണവുമാണ് വാഗ്മയമായ തപസ്. അപ്പൊ അങ്ങനത്തെ ഒരു ഇതിന് നമ്മൾക്ക് എന്ത് വേണം? അങ്ങനെ കാമായിട്ടുള്ള ശാന്തമായിട്ടുള്ള ഒരു മനസ്സ് നമ്മൾക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? വേദമന്ത്രോച്ചാരണം നടത്തണം. മന്ത്രോച്ചാരണം, നമ്മൾ നാമം ചൊല്ലണം, ഹരേ കൃഷ്ണ മന്ത്രം ജപിക്കണം. ഇനി ഇതിപ്പോ വാഗ്മയമായ തപസ്സാണ് പറഞ്ഞത് കേട്ടോ. ഇനി അടുത്തത് എന്താണ്? മാനസികമായ തപസ്സാണ്. മനഃപ്രസാദ സൗമ്യത്വം മൗനം ആത്മവിനിഗ്രഹ ഭാവസംശുദ്ധി തപോമാനസമുച്യതേ. സംതൃപ്തി, സൗമ്യത, മൗനം, ആത്മസംയമനം, സ്വഭാവശുദ്ധി എന്നിവ മാനസികമായ തപസ്സിൽ ഉൾപ്പെടുന്നു. മാനസികമായ തപസ് എന്ന് പറഞ്ഞാൽ എന്താണ്? മനസ്സിൽ നമ്മൾക്ക് എപ്പോഴും ഒരു സംതൃപ്തി ഉണ്ടാവണം, നമ്മൾ കിട്ടുന്നതിൽ തൃപ്തിപ്പെടാൻ പഠിക്കണം എന്നുള്ളതാണ്. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾക്ക് സംതൃപ്തി ഉണ്ടാവില്ല. എനിക്ക് 100 രൂപ കിട്ടി, എനിക്ക് എന്റെ കയ്യിൽ ഒറ്റ പൈസ ഉണ്ടായിരുന്നില്ല. ഓക്കെ, ഞാൻ വളരെ കഷ്ടം, ഒരു 100 രൂപയെങ്കിലും കിട്ടിയെങ്കിൽ എന്ന് വിചാരിച്ചപ്പോഴാണ് ഭഗവാൻ എങ്ങനെയോ എനിക്ക് 200 രൂപ എത്തിച്ചു തന്നു എന്ന് വിചാരിച്ചു. അപ്പൊ 100 രൂപയിൽ നമ്മുടെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ബാക്കി എത്ര രൂപയുണ്ട് നമ്മുടെ കയ്യില്? 100 രൂപയുണ്ട് അല്ലേ? അപ്പൊ നമ്മൾക്ക് തോന്നണം, അയ്യോ നമ്മൾക്ക് ഇനി ഒരു കാര്യം കൂടി വാങ്ങണ്ടായിരുന്നു, പക്ഷെ ഈ 100 രൂപ കൊണ്ട് പറ്റില്ല, അതിന് 200 രൂപ വേണം, അപ്പൊ വീണ്ടും 100 രൂപ വേണം. മനസ്സിലാവുണ്ടോ? ഈ തരത്തിലാണ് നമ്മുടെ മനസ്സ് പോകുന്നത് എന്നുണ്ടെങ്കിൽ നമ്മൾക്ക് ഒരിക്കലും ലൈഫില് തൃപ്തി എന്ന് പറയുന്നത് വരില്ല. നമ്മൾക്ക് കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾക്ക് ആ ഒരു മനസ്സിൽ സന്തോഷം ഉണ്ടാവില്ല. അപ്പൊ സംതൃപ്തി എന്ന് പറയുന്നത് എന്തിന്റെ അവസ്ഥയാണ്? മനസ്സിന്റെ അവസ്ഥയാണ്. നമ്മൾക്ക് കിട്ടുന്നതോ കിട്ടാത്തതോ അല്ല. നമ്മളുടെ തൃപ്തി എന്ന് പറയുന്നത് നമ്മളുടെ മനസ്സ് നമ്മൾ അതിൽ തൃപ്തിപ്പെടുന്നുണ്ടോ എന്നുള്ളതാണ്. മാനസികമായിട്ടുള്ള ഒരു അവസ്ഥയാണ് സംതൃപ്തി എന്ന് പറയുന്നത്. അപ്പൊ എന്താണോ നമ്മൾക്ക് ലഭിച്ചിട്ടുള്ളത് അതിൽ തൃപ്തി കണ്ടെത്താനുള്ള ഒരു മനസ്സ് നമ്മൾക്ക് ഉണ്ടാവണം. അപ്പൊ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ എപ്പോഴും നമ്മൾക്ക് ദുഃഖങ്ങൾ ഉണ്ടാവില്ല, നമ്മൾ അതിൽ തൃപ്തരാണെങ്കിൽ. മനസ്സിലാവുണ്ടോ? ഇനി സൗമ്യത, ആരാണ് ഒരു ബ്രാഹ്മണൻ, പണ്ടത്തെ ബ്രാഹ്മണന്മാരൊക്കെ എങ്ങനെയാണ് ഭിക്ഷ യാചിച്ചിട്ടാണ് ജീവിക്കുക എന്നുള്ളത് നമ്മൾ പറഞ്ഞു കേട്ടിട്ടുണ്ട് അല്ലെ? അപ്പൊ ഈ ഒരു ബ്രാഹ്മണൻ വന്നു കഴിഞ്ഞിട്ട് അയാൾ എപ്പോഴും ഭിക്ഷ യാചിച്ചിട്ടാണ് ജീവിക്കുന്നത്. അപ്പൊ ഒരു വീട്ടിലേക്ക് പോകുമ്പോൾ അവര് പറയും, എനിക്ക് ഒരു 1/2 ഗ്ലാസ് മോരുണ്ടെങ്കിൽ തരും, നല്ല ചൂടാണ്, ഉച്ചയ്ക്കാണ് ചെല്ലുന്നത്, ഒരു മോര്
കൊണ്ടുവന്ന് കൊടുക്കുകയാണ്. അപ്പൊ ആ ബ്രാഹ്മണന് അപ്പൊ ആ സ്ത്രീ വേഗം എന്ത് ചെയ്യുന്ന വെച്ച് കഴിഞ്ഞാൽ പാവം കണ്ടു കഴിഞ്ഞാൽ നല്ല തളർന്നിട്ടാണ് വരുന്നത്, വിശപ്പുണ്ടാവും. അപ്പൊ ഭക്ഷണമൊന്നും ബാക്കിയില്ല, കഴിച്ചും കഴിഞ്ഞു. എന്ത് ചെയ്യും അവരെന്ത് ചെയ്യും, നല്ല ഒരു ചൂട് പാല് നല്ല പഞ്ചസാരയൊക്കെ ഇട്ട് നന്നായിട്ട് ഉണ്ടാക്കിയിട്ട് കൊണ്ടുവന്നിട്ട് പറയും ഞങ്ങളുടെ പശുവിന്റെ കറന്നതാണ്, നല്ല സ്വാദാണ്, കുടിച്ചോളൂ എന്ന് പറയുക. അപ്പൊ അയാൾ പറയും വേണ്ട എന്ന് പറയും. അപ്പൊ അവർക്ക് ആ അത്ഭുതവും എന്താണ്, മോര് ചോദിച്ചിട്ട് പാല് കൊടുത്തിട്ട് പാല് കുടിക്കുന്നില്ല. അപ്പോഴാണ് അവർ പറയുന്നത് ഈ പാല് ഞാൻ കുടിച്ചു കഴിഞ്ഞാൽ നാളെ എനിക്ക് പാലിന് വേണ്ടിയുള്ള ആഗ്രഹം വരും, അപ്പൊ മോര് കൊണ്ട് തൃപ്തിപ്പെടാൻ എനിക്ക് പറ്റാതെയാവും, അതുകൊണ്ട് നിങ്ങൾ എനിക്ക് ഒരു ഗ്ലാസ് മോര് തന്നെ തന്നാ മതിയെന്ന്. മനസ്സിലായോ? അപ്പൊ ഇതാണ് നമ്മുടെ അവസ്ഥ. അതായത് എന്തെങ്കിലും നല്ല സാധനങ്ങൾ കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ അതുകൊണ്ട് മാത്രമാണ് നമുക്ക് തൃപ്തിപ്പെടാൻ പറ്റുള്ളൂ എന്നുള്ളതാണ്. അപ്പൊ അതാണ് സംതൃപ്തി, സൗമ്യത, മൗനം. മൗനം എന്ന് പറയുന്നത് മിണ്ടാതിരിക്കുക എന്നുള്ളതാണോ? ഹരേകൃഷ്ണ, അവിടെ മൗനം എന്ന് ഉദ്ദേശിക്കുന്നത് എന്താണ്? ആവശ്യത്തിന് മാത്രം സംസാരിക്കുക. ആവശ്യത്തിന് മാത്രം സംസാരിക്കുക, വേണ്ടത് മാത്രം സംസാരിക്കുക. അതിന് കഴിയുന്നതും ഭഗവാനുമായിട്ടുള്ള ബന്ധപ്പെട്ട കാര്യങ്ങൾ സംസാരിക്കാൻ ശ്രമിക്കുക എന്നതാണ്. കാരണം എന്ത് നമ്മൾ മറ്റുള്ളവർക്ക് മനസ്സിലാക്കുമ്പോഴും ഭഗവാനുമായിട്ട് ബന്ധപ്പെടുത്തി നമ്മൾക്ക് പറയാൻ ശ്രമിച്ചു കഴിഞ്ഞാണ്ടല്ലോ നമ്മളുടെ ഭാവം തന്നെ മാറും. നമ്മൾക്ക് ഭഗവാനുള്ള അറ്റാച്ച്മെന്റ് കൂടുതൽ കൂടുതൽ വരാൻ തുടങ്ങും. ഇപ്പൊ നമ്മൾക്ക് ശാസ്ത്രങ്ങളിലെ ഉദാഹരണങ്ങൾ ഇപ്പൊ നമ്മുടെ മക്കൾക്ക് പറഞ്ഞു കൊടുക്കുമ്പോഴാണെന്നുണ്ടെങ്കിലും ശരി, പ്രഹ്ലാദന്റെ കഥ, ധ്രുവന്റെ കഥ, ഇതൊക്കെ അവർക്ക് പറഞ്ഞു കൊടുത്ത് മനസ്സിലാക്കിക്കാം നമുക്ക് ചെറുപ്രായത്തിലാണെങ്കിൽ. അപ്പൊ അവർക്കും തോന്നുമോ ഇവരൊക്കെ എങ്ങനെ എത്ര ക്ഷമയുള്ള ആൾക്കാരായിരുന്നു. ആ ഒരു ക്ഷമ പഠിപ്പിക്കാനായിട്ട് നമുക്ക് ഇവരൊക്കെ കഥകളൊക്കെ പറഞ്ഞു കൊടുത്തുകൊണ്ട് നമുക്ക് അവരുടെ ഉള്ളിലേക്ക് ആ ഒരു ബോധം കൊണ്ടുവരാം ചെറുപ്പത്തില്. കുറച്ച് വലുതായ പറ്റില്ല കേട്ടോ. അപ്പൊ ഇനി ആത്മസംയമനം. ആത്മസംയമനം എന്ന് പറഞ്ഞാൽ എന്താണ്? സ്വയം ഒരു കൺട്രോൾ ഉണ്ടാവണം. അതാണ് നമ്മൾക്ക് എത്ര വേണം എത്ര വേണ്ട, എന്ത് വേണം എന്ത് വേണ്ട എന്നുള്ള കാര്യങ്ങളൊക്കെ നമ്മൾക്ക് എന്ത് വേണം ഉള്ളിൽ വരണം. അതുപോലെ തന്നെ ഒരാള് നമ്മളെ വളരെ ദേഷ്യം പിടിപ്പിക്കുന്ന രീതിയിലുള്ള സംസാരം അവരുടെ സൈഡിൽ നിന്ന് വന്നു കഴിഞ്ഞാൽ നമ്മൾക്ക് എങ്ങനെ നിൽക്കാൻ പറ്റണം? അവർക്ക് വിവരമില്ലാത്തത് കൊണ്ടാണ്, അവർക്ക് ശരിയല്ലാത്തത് കൊണ്ടാണ് അങ്ങനെ സംസാരിക്കുന്നത്. നമ്മൾ ആ ലെവലിലേക്ക് ഇറങ്ങരുത് എന്നുള്ളൊരു ബോധം നമ്മുടെ ഉള്ളിൽ ഉണ്ടാവണം. നമ്മളും അവരെ പോലെ സംസാരിക്കാൻ തുടങ്ങിയാൽ ആ മുമ്പിലിരിക്കുന്ന ആളും നമ്മളും തമ്മിൽ എന്തെങ്കിലും വ്യത്യാസം ഉണ്ടോ? ഇല്ലേ? അപ്പൊ നമ്മുടെ ഉള്ളിൽ എപ്പോഴും ഒരു ചിന്ത വേണം, നമ്മൾ ആ ലെവലിലാണോ പോകേണ്ടത്, നമ്മൾ എങ്ങനെയാണ് ഇരിക്കേണ്ടത്. അങ്ങനെ ഒരു ചിന്ത വരാൻ തുടങ്ങുമ്പോൾ തന്നെ നമ്മളത് ഭഗവാനുമായിട്ട് ബന്ധപ്പെടുത്താൻ തുടങ്ങിയതാണ് അർത്ഥം. കാരണം നമ്മൾക്ക് ഒരു ബാലൻസ് വന്നു, അവിടെ സംസാരിക്കണോ വേണ്ടയോ. സ്വഭാവശുദ്ധി ഉണ്ടാവണം. നമ്മൾ പറഞ്ഞല്ലോ അല്ലെ, ഈ അമ്മ നിയമങ്ങൾ പറഞ്ഞു ഏതൊക്കെയാണ് നമ്മൾ പാലിക്കേണ്ടത് എന്നുള്ളത്. ഇതൊക്കെ മാനസികമായ തപസ്സിൽപ്പെടുന്നു. മൗനം എന്നാൽ ആത്മസാക്ഷാത്കാരത്തിൽ തന്നെ മനസ്സുറപ്പിക്കുക എന്നർത്ഥം. കൃഷ്ണാബോധ നിഷ്ഠനായ മനുഷ്യൻ ആ നിലയ്ക്ക് പൂർണ്ണമായും മൗനിയാണ്. അതാണ് അതായത് കൃഷ്ണാബോധമുള്ള ആളെ എപ്പോഴും ഭഗവാനെ കുറിച്ചും ഭഗവാനെ ബന്ധപ്പെടുത്തിയുമാണ് സംസാരിക്കുന്നത്. അതുകൊണ്ട് അയാൾ എപ്പോഴും മൗനിയാണ് നമുക്ക് പറയാം. കാരണം ചീത്ത ഒരു കാര്യങ്ങളും അവരെ വായിന്ന് വരില്ല. ആത്മസംയമനം അഥവാ മനോനിയന്ത്രണം എന്നാൽ ഇന്ദ്രിയ സുഖങ്ങളിൽ നിന്ന് മനസ്സിനെ മോചിപ്പിക്കൽ അത്രയേ. അതാണ് ഏത് നല്ലത് ചീത്ത എന്നുള്ളത് അറിഞ്ഞ് നമ്മൾക്ക് വേണ്ടാത്ത കാര്യങ്ങളെ ഉപേക്ഷിക്കാൻ നമുക്ക് പറ്റണം. ശ്രദ്ധയാ പറയാ തപ്തം തപസ്ത്രിവിധം നരൈഹി അപലാകാംക്ഷിഭിർയുക്തൈ സാത്വികം പരിചക്ഷതേ. ഈ 3 വിധം തപസ്സും ആധ്യാത്മിക വിശ്വാസത്തോടെയും ഭൗതിക നേട്ടങ്ങളെ ആഗ്രഹിക്കാതെയും പരമപുരുഷന് വേണ്ടി മാത്രം അനുഷ്ഠിച്ചു പോന്നാൽ സാത്വികം എന്ന് പറയാം. അപ്പൊ ഇപ്പൊ നമ്മൾ 3 തരത്തിലുള്ള തപസ്സാണ് പറഞ്ഞത്. ഏതൊക്കെയാണ് പറഞ്ഞത്? ശാരീരിക തമസ്, ആത്മീയ തമസ്, മാനസികമായ തപസ് അല്ലെ. അപ്പൊ ഈ 3 തപസ്സുകളും ഇനി സത്വഗുണത്തിലും ഉണ്ട്, തമോ ഗുണത്തിലും ഉണ്ട്, രജോ ഗുണത്തിലും ഉണ്ട്. മനസ്സിലാവുണ്ടോ? അപ്പൊ ഈ 3 ഇത് സത്വഗുണം, രജോ ഗുണം, തമോ ഗുണം എങ്ങനെയാണ് വരുന്നത് എന്നുള്ളതാണ് പറയുന്നത്. ഇവിടെ എന്താ പാഠത്തിൽ കൊടുത്തത്? ഇത് വൃന്ദാവന പരിക്രമ, ഗോവർദ്ധന പരിക്രമ, മായാപൂർ പരിക്രമയൊക്കെ കേട്ടോ കൊടുത്തിട്ടുള്ളത്. അതായത് ഇതും ഒരു തപസ്സാണ്. അതായത് അവരുടെ ജീവിതം എന്ന് പറയുന്നത് അവർ അങ്ങനെ തന്നെ മാറ്റിക്കാണ് അല്ലെ, ഭഗവാനിൽ സമർപ്പിച്ചിട്ട്. അപ്പൊ വൃന്ദാവനത്തിന്റെ പരിക്രമയാണ് ഇത്. അവിടെ വൃന്ദാവനത്തിൽ 2 തരത്തിലുള്ള പരിക്രമയുണ്ട്. ഒന്ന് വൃന്ദാവന പരിക്രമ, ഒന്ന് ഗോവർദ്ധന പരിക്രമ. ഗോവർദ്ധന പരിക്രമ എന്ന് പറയുന്നത് ഗോവർദ്ധന പർവ്വതം മാത്രം ചുറ്റിയിട്ട് വരുന്നതാണ് കേട്ടോ. അപ്പൊ അതാണ് ഇതിനെ നമ്മൾക്ക് എത്ര കിലോമീറ്റർ ആണ്? 23 കിലോമീറ്റർ ആണ് ഗോവർദ്ധന പരിക്രമ വരിക. നടന്നു പോകും. ഈ മായാപൂർ പരിക്രമയാണ് ഇവിടെ കാണുന്നത് കേട്ടോ താഴെ. മായാപൂർ ആണ് നമ്മളുടെ എന്താ പറയാ ഇപ്പോഴത്തെ ഇതെന്ന് പറയുന്നത്. മായാപൂർ ഇസ്കോണിന്റെ ഏറ്റവും വലിയ ആസ്ഥാനം എന്ന് പറയുന്നത് മായാപൂരാണ് കേട്ടോ, നമ്മുടെ ഇന്ത്യയിൽ. ഞങ്ങളവിടെ പോയായിരുന്നു. അതെയോ? അതാണ് ജയപതാക സ്വാമി മഹാരാജാവ് അവിടെയാണുള്ളത്. മധുര, വൃന്ദാവനമൊക്കെ പോയത്. അങ്ങനെ ഒരുമിച്ച് പോയി അല്ലെ. കാര്യങ്ങൾ വളരെ നല്ലതാണ്. നമ്മൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാല് ഭഗവാന്റെ കാലടികൾ, ചൈതന്യ മഹാപ്രഭുവാണ് മായപ്പൂര് വരിക. അപ്പൊ
എന്താ പറയുന്നത്, അവരൊക്കെ കാലടികൾ പതിഞ്ഞ സ്ഥലങ്ങളിൽ നമ്മൾ പോയി കഴിഞ്ഞാൽ തന്നെ നമ്മൾക്കൊരു ആത്മീയത വരും എന്നുള്ളതാണ്. നമ്മുടെ ഭൗതിക ആഗ്രഹങ്ങൾ കുറയും ഇത്രേ. കാരണം ഭഗവാന്റെ പാദങ്ങള് ആ മണ്ണിന്റെ അദ്ദേഹത്തിന്റെ പാദം സ്പർശിച്ച മണ്ണല്ലേ അവിടെ നമ്മൾ സ്പർശിക്കുന്നത്. അതുകൊണ്ട് തന്നെ സത്കാരമാന പൂജാർത്ഥം തപോതംപേന ചൈവയത് ക്രിയതേ തദിഹ പ്രോക്തം രാജസം ചലം അപ്ധ്രുവം. ബഹുമതിയും ആരാധനയും നേടാനോ അഹങ്കാരം കൊണ്ടോ ചെയ്യപ്പെടുന്ന തപസ് രാജസമാണ്, ക്ഷണികവും അനിശ്ചിതവുമാണ്. അപ്പൊ നമ്മൾ എന്ത് പ്രവൃത്തിയും എന്താണ് എങ്ങനത്തെ തപസ്സാന്ന് പറയുന്നത്? ഇത് നമ്മൾക്ക് ബഹുമതി കിട്ടണം, ഞാൻ വലിയ മറ്റുള്ളവരൊക്കെ എന്നെ ഒപ്പമെന്ന് പറയണം, എന്നെ ആരാധിക്കണം, ആദരിക്കണം എന്നുള്ള മനോഭാവത്തോടു കൂടി ചെയ്യുന്ന എന്ത് തപസ്സും എന്താണ്? രാജസമാണ്. നമ്മള് സാത്വികം പറഞ്ഞില്ലേ, ഇവിടെ സാത്വികം എന്ന് പറയുന്നത് എന്താണ്? ഇത് നമ്മൾ പറഞ്ഞില്ലേ, ഇതിന്റെ വായിച്ചില്ല അല്ലെ? ഈ 3 വിധം തപസ്സും ആധ്യാത്മിക വിശ്വാസത്തോടെയും ഭൗതിക നേട്ടങ്ങളെ ആഗ്രഹിക്കാതെയും പരമപുരുഷന് വേണ്ടി മാത്രം അനുഷ്ഠിച്ചു പോന്നാൽ സാത്വികം എന്ന് പറയുന്നു. അപ്പൊ ഭഗവാന് വേണ്ടി സമർപ്പിച്ചിട്ട് എല്ലാ പ്രവൃത്തികളും ചെയ്താലേ, എല്ലാ യജ്ഞങ്ങളും ചെയ്തു കഴിഞ്ഞാൽ എന്താണ്? അത് സാത്വികമാണ്. അതായത് നമ്മുടെ വാക്കുകളായാലും ശരീരം കൊണ്ടുള്ള പ്രവർത്തനങ്ങളായാലും മനസ്സുകൊണ്ടുള്ള മനസ്സാ വാചാ കർമ്മണ എന്ന് പറയില്ലേ, എല്ലാ കാര്യങ്ങളും ഭഗവാന് വേണ്ടി സമർപ്പിക്കുകയാണെങ്കിൽ അത് സാത്വികമാണ്. ഇനി സ്വയം, അതായത് നമ്മൾക്ക് പേര് നേടണം, കീർത്തി വേണം എന്നുള്ള ലെവലിൽ ചെയ്യുന്ന തപസ് എന്ന് പറയുന്നത് രാജസാണ്. മൂഢോ ഗ്രാഹേണാത്മനോയത് പീഡയാ ക്രിയതേ തപഃ പരസ്യോത്സാദനാർത്ഥം താമസമുദാഹൃതം. മൂഢബുദ്ധി മൂലം സ്വയം പീഡനം അനുഭവിച്ചോ അന്യരെ പരിക്കേൽപ്പിക്കാനോ നശിപ്പിക്കാനോ ഉദ്ദേശിച്ചോ ചെയ്യപ്പെടുന്ന തപസ് തമോഗുണ പ്രധാനമാണ്. അപ്പൊ സ്വയം പീഡനമായി അനുസരിച്ചിട്ട് ഇവിടെ കണ്ടില്ലേ, ഇവിടെ ഹിരണ്യകശിപുവിനെയാണ് കാണിക്കുന്നത്. അദ്ദേഹത്തിന്റെ ദേഹത്തുനിന്ന് എന്താ വരുന്നത്? തീ വരുന്ന ലെവലാണ് ആ തപസ് ചെയ്തിട്ടുള്ളത് അല്ലെ, ശരീരത്തിനെ പീഡിപ്പിച്ചുകൊണ്ട്. അപ്പൊ ഇത് അല്ലാന്നുണ്ടെങ്കിൽ ഇപ്പൊ നമ്മളുടെ ഇതിൽ നോക്കിക്കഴിഞ്ഞാല് ഇപ്പൊ ഈ ടെററിസ്റ്റ് ഒക്കെ ഒരു സൂയിസൈഡ് ബോംബൊക്കെ മേലിൽ വെച്ച് കഴിഞ്ഞിട്ട് വരും അല്ലേ? അങ്ങനെ കണ്ടിട്ടില്ലേ? ഹരേ കൃഷ്ണ. ടെററിസ്റ്റ് ആക്രമണങ്ങളൊക്കെ അവർ അധികം എന്താ ചെയ്യുക? ഒരാളെ ഒരു ബോംബ് കെട്ടിവെച്ചിട്ട് അങ്ങോട്ട് വിടും, അയാൾ മരിക്കും, കൂടുതൽ ആൾക്കാരും കൂടെ മരിക്കും അല്ലെ? അപ്പൊ അയാളും നശിക്കുകയാണ്, മറ്റുള്ളവരെ നശിപ്പിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ ഇത്തരത്തിലുള്ള തപസ്സുകളൊക്കെ എന്താണ്? തമോ ഗുണപ്രധാനം. പോലുള്ള അസുരന്മാർ അനശ്വരത നേടാനും ദേവന്മാരെ ഹിംസിക്കാനും വേണ്ടി അനുഷ്ഠിച്ച വിഡിത്തമാർന്ന കഠിനവ്രതങ്ങൾ പ്രസിദ്ധങ്ങളാണല്ലോ. അസാധ്യമായ കാര്യങ്ങൾക്ക് വേണ്ടി കഠിനവ്രതത്തിൽ ഏർപ്പെടുന്നവർ തമോ ഗുണ സ്വഭാവികൾ തന്നെ. തീർച്ചയായിട്ടും ഇതൊക്കെ എന്തിലുള്ളതാണ്? തമോ ഗുണത്തിലുള്ളതാണ്. എപ്പോഴും നമ്മൾ ചെയ്യുന്ന ഒരു പ്രവൃത്തി മറ്റുള്ളവർക്ക് ദ്രോഹമാണെങ്കിൽ അത് തമോ ഗുണമാണ് കേട്ടോ. നമ്മൾ ചെയ്യുന്ന ഒരു പ്രവൃത്തി നമ്മൾക്ക് മറ്റുള്ളവർക്കും ഉപകാരമാണെങ്കിൽ അത് സത്വഗുണമാണ്. ഇനി ഒരു പ്രവൃത്തി നമ്മൾക്ക് ഉപകാരമാണ്, മറ്റുള്ളവർക്ക് ദ്രോഹമില്ല എന്നുള്ള ലെവലിൽ നമ്മൾ ചെയ്യുകയാണെങ്കിൽ അത് രജോ ഗുണമാണ്. മനസ്സിലായോ? ഇനി അടുത്ത് നമ്മൾ ദാനത്തിലേക്കാണ് പോകാൻ പോണേ കേട്ടോ. ദാതവ്യാമിതി യദ്ദാനം ദീയതേ അനുപകാരിണേ ദേശേ കാലേ ച പാത്രേ ച തദ്ദാനം സാത്വികം സ്മൃതം. കർത്തവ്യം എന്ന ബോധത്തോടെയും പ്രതിഫലേച്ച കൂടാതെയും ഉചിതമായ സ്ഥലത്ത് വെച്ച് വേണ്ടുന്ന കാലത്ത് അർഹിക്കുന്ന വ്യക്തിക്ക് ചെയ്യപ്പെടുന്ന ദാനം സാത്വികമാണ്. അപ്പൊ നമ്മൾക്ക് ഒരു ആവശ്യത്തിനനുസരിച്ച് ഉചിതമായ സ്ഥലത്ത് വെച്ചിട്ട് നമ്മൾ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അതിനെന്താ പറയുന്നത്? സാത്വികമാണ്. കർത്തവ്യബോധത്തോടെ പ്രതിഫലേച്ച കൂടാതെ, അതായത് നമുക്ക് തിരിച്ചു കിട്ടണം എന്നുള്ള ആഗ്രഹത്തോടെ ഒരിക്കലും നമ്മൾ എന്ത് ചെയ്യാൻ പാടില്ല? ദാനം കൊടുക്കാൻ പാടില്ല എന്നുള്ളതാണ്. അത് കടം കൊടുക്കുന്നതാണ്, ദാനം കൊടുക്കുന്നതല്ല. അപ്പൊ ദാനം എന്ന് പറയുന്നത് നമ്മുടെ സ്വന്തം ഇഷ്ടത്തോട് കൂടിയിട്ട് മനസ്സോട് കൂടിയിട്ട് ഒരാൾക്ക് സഹായം ചെയ്യുന്നതാണ്. അപ്പൊ ഇനി ഉചിതമായ സ്ഥലത്ത് വെച്ച് അപ്പൊ അത് എന്ന് പറയുമ്പോൾ നല്ല സ്ഥലത്ത് വെച്ചിട്ടായിരിക്കും കൊടുക്കണത്. അതുപോലെ അർഹിക്കുന്ന വ്യക്തി അപ്പൊ അതാണ് നമ്മൾ പറയുന്നത്, ഒരു ഭിക്ഷ ചോദിച്ചു വരുന്ന ആൾക്കാർക്ക് നമ്മൾ കൊടുക്കുമ്പോൾ അവരത് എന്തിനാണ് ഉപയോഗിക്കുന്നത് എന്നുള്ളതിനനുസരിച്ച് അതിന്റെ ഫലം നമ്മൾക്കാണ് വരിക. അതുകൊണ്ട് അർഹിക്കുന്ന വ്യക്തിക്കായിരിക്കണം നമ്മൾ എപ്പോഴും കൊടുക്കേണ്ടത്. ഒരാളെ കുറിച്ച് നന്നായിട്ട് അറിഞ്ഞിട്ട് വേണം അയാൾക്ക് ദാനം കൊടുക്കണോ വേണ്ടേ എന്നുള്ളത് ആലോചിക്കാനായിട്ട്. അതുകൊണ്ടാണ് നമ്മൾ പറയുന്നത് അധികവും എന്താണ്, നമ്മൾ അമ്പലങ്ങൾക്കൊക്കെ കൊടുക്കുമ്പോൾ ഓവറായിട്ട് നമുക്ക് ആലോചിക്കേണ്ട ആവശ്യമില്ല. അവർ നല്ല കാര്യങ്ങൾ എസ്പെഷ്യലി വന്നു കഴിഞ്ഞിട്ട് ഇസ്കോൺ അമ്പലത്തിന്റെ പ്രത്യേകത എന്താണെന്നുണ്ടെങ്കിൽ ഇസ്കോണിൽ നമ്മൾ കാണുന്നതൊക്കെ സന്യാസിമാരാണ് അല്ലേ? ഇസ്കോൺ അമ്പലത്തിലുള്ള ആൾക്കാർ സന്യാസിമാരാണ്. അവർക്കൊരു പ്രൈവറ്റ് അക്കൗണ്ട് എന്നുള്ള കൺസെപ്റ്റ് ഇല്ല. അവർ അമ്പലത്തിലേക്കാണ് എല്ലാം പോകുന്നത്. ആ അമ്പലത്തിന്റെ ഒരു പോർഷൻ കിട്ടുന്ന ദാനങ്ങളിൽ നിന്ന് ഒരു പോർഷനാണ് ഇവര് ഭക്ഷണത്തിന് വേണ്ടിയിട്ട് അന്നദാനം എന്നുള്ള ലെവലിലാണ് അത് ചെയ്യുക. ഭഗവാന് വേണ്ടി കുക്ക് ചെയ്ത് അവിടെ വരുന്ന ആൾക്കാർ എല്ലാവരും ചേർന്ന് കഴിക്കുന്നു എന്നുള്ള കൺസെപ്റ്റാണ് അത്. അതെന്തായാലും അപ്പൊ അവർക്ക് തനി അക്കൗണ്ടോ തനി അവരുടെ മെയിൻ്റനൻസിന് വേണ്ടി തനി പൈസയോ അങ്ങനത്തെ ഒന്നും ഇല്ല. അപ്പൊ നമ്മൾ കൊടുക്കുന്ന പൈസ എന്തിനു വേണ്ടിയിട്ടാണ് പോവുക? അമ്പലത്തിന് വേണ്ടി.
ജനങ്ങൾക്ക് വേണ്ടിയിട്ട്, അതായത് അവിടുത്തെ നല്ല കാര്യങ്ങൾ അവർ ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് അത് പോവുക. അത് ഒരിക്കലും ഒരാളുടെ പേഴ്സണൽ ഉപയോഗങ്ങൾക്ക് വേണ്ടിയിട്ട് ഉപയോഗിക്കാനായിട്ട് അവർക്ക് പറ്റില്ല. മനസ്സിലാവുണ്ടോ പറയണത്? അതുകൊണ്ട് തന്നെ ഇന്നത്തെ കാലത്ത് നമ്മൾ ആലോചിക്കാണ്ട് അതുകൊണ്ട് ഇങ്ങനത്തെ അമ്പലങ്ങൾക്ക് നമുക്ക് കൊടുക്കാം. കാരണം എന്ന് വെച്ചാൽ അത് ഒരാളുടെ അക്കൗണ്ടിലേക്ക് അല്ലല്ലോ പോണത്. അതാണ് വ്യത്യാസം. അപ്പൊ അത് ഒരു കോമൺ അക്കൗണ്ട് ആകുമ്പോൾ, ഒരു അമ്പലത്തിന്റെ അക്കൗണ്ട് ആകുമ്പോൾ അത് പൂർണ്ണമായിട്ടും നല്ല കാര്യങ്ങൾക്ക് വേണ്ടി മാത്രമാണ് ഉപയോഗിക്കാൻ പറ്റുള്ളൂ. പക്ഷെ നമ്മുടെ അമ്പലങ്ങളിലൊക്കെ പൊതുവെ ഒരുപാട് നല്ല കാര്യങ്ങൾ അവർ ചെയ്യുന്നുണ്ടെങ്കിൽ കൂടി അതിൽ കുറെ കാര്യങ്ങളൊക്കെ എന്താണ് സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് ഒരു അതിലത്തെ ആ ഒരു സംഘടന ശരിയല്ല എന്നുണ്ടെങ്കിൽ, അതിന്റെ അഡ്മിനിസ്ട്രേഷൻ ചെയ്യുന്ന ആൾക്കാർ ശരിയല്ല എന്നുണ്ടെങ്കിൽ അവര് പേഴ്സണൽ ആയിട്ടുള്ള ആവശ്യങ്ങൾ കൂടി അവർ ഉപയോഗിക്കുന്നുണ്ടാവാം. നമുക്കറിയില്ല ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. നമ്മൾ വലിയ വലിയ അമ്പലങ്ങളുണ്ടല്ലോ, തിരുപ്പതി, ഗുരുവായൂർ, അങ്ങനത്തെ അമ്പലങ്ങൾക്കൊക്കെ പോകുന്ന പൈസകൾ പൂർണ്ണമായിട്ടും എന്തിനൊക്കെയാണ് ഉപയോഗിക്കേണ്ടതെന്നുള്ളത് നമുക്ക് കറക്റ്റ് ആയിട്ട് പറയാൻ പറ്റില്ല. പക്ഷേ ഇസ്കോൺമാരുടെ അമ്പലങ്ങളിൽ ഇതാണ് അവിടുത്തെ ചിട്ട. അവർ സന്യാസിമാരായതുകൊണ്ട് അവർക്ക് വന്നിട്ട് അവർക്ക് പേഴ്സണൽ അക്കൗണ്ട് എന്നുള്ളത് എടുക്കാൻ പറ്റില്ല. ഏതെങ്കിലും ഒരു പ്രസിഡന്റിന്റെ പേരിലെങ്ങാനും അവർ ചെയ്യുന്നുണ്ടായിരിക്കാം. അതിന് അമ്പലത്തിലേക്ക് കറക്റ്റ് ആയിട്ടുള്ള ഒരു പേര് വേണമല്ലോ, അതിന് വേണ്ടിയിട്ട് അവർ ചെയ്യുന്നുണ്ടായിരിക്കാം. അല്ലാതെ അവർക്ക് പേഴ്സണൽ അക്കൗണ്ട് ഒന്നും യൂസ് ചെയ്യാനുള്ള അധികാരം ഇല്ല എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കേണ്ടത്. അപ്പൊ ആ പോകുന്ന പൈസ മുഴുവൻ ഭഗവാന്റെ സേവനങ്ങൾക്ക് വേണ്ടിയിട്ടാണ് അത് പോവുക എന്നുള്ളതാണ്. വിവേകപൂർവമല്ലാത്ത ദാനത്തെ അനുഭവിക്കുന്നതുമില്ല. ആത്മീയ ഉത്കർഷം അർഹതയ്ക്ക് മാനദണ്ഡമാണ്. അപ്പൊ എന്താണ് ആധ്യാത്മിക കർമ്മങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്ക് നൽകുന്ന ദാനമാണ് ഏറ്റവും വിശിഷ്ടമായിട്ടുള്ളത്. മനസ്സിലാവുന്നുണ്ടോ? യത്തു പ്രത്യുപകാരാർത്ഥം ഫലമുദ്ദിശ്യ വാ പുനഃ പരിക്ലിഷ്ടം തദ്ദാനം രാജസംസ്കൃതം. ഏതെങ്കിലും ഫലം ഉദ്ദേശിച്ചുകൊണ്ട് പ്രത്യുപകാരം പ്രതീക്ഷിച്ചോ പൂർണ്ണ സമ്മതമില്ലാതെയോ നൽകപ്പെടുന്ന ദാനം രാജസമാണ്. അപ്പൊ എന്തെങ്കിലും നമ്മളിപ്പോ ഇവിടെ അവർ ദാനം കൊടുക്കുന്നത് എന്തിനു വേണ്ടിയിട്ടാണ് നോക്കൂ, ആ റീലിൽ കുറച്ചും കൂടി വ്യൂ കിട്ടാൻ വേണ്ടിയിട്ടാണ്. കണ്ടില്ലേ? ആ പിക്ചർ കാണുന്നുണ്ടോ? അപ്പൊ ഇങ്ങനെ, അതായത് നമ്മൾ കൊടുത്തു കഴിഞ്ഞിട്ട് നമ്മളൊരു ഫോട്ടോ ഒക്കെ പ്രസിദ്ധീകരിച്ച് അല്ലെങ്കിൽ ന്യൂസ് പേപ്പറിലോ മീഡിയയിലോ ഒക്കെ കൊടുത്തു കഴിഞ്ഞിട്ട് നമ്മൾ വലിയ ആൾക്കാരാണ് എന്ന് കാണിക്കാൻ വേണ്ടി ചെയ്യുന്നതുണ്ടല്ലോ, ഇതെല്ലാം രാജസമാണ്, ദാനം. സ്വർഗത്തിലേക്ക് ഉയർത്തപ്പെടുമെന്ന് പ്രതീക്ഷിച്ചോ ചിലപ്പോൾ മനസ്സോടെ ചിലർ ദാനം ചെയ്യാറുണ്ട്. ഇത്രയേറെ ധനം ഞാൻ വൃഥാ ചെലവാക്കിയല്ലോ എന്ന് പിന്നീട് പശ്ചാത്തപിക്കുകയും ചെയ്യും. മറ്റു ചിലപ്പോൾ മേലധികാരിയുടെ ദാനങ്ങൾക്ക് രാജസ സ്വഭാവമാണുള്ളത്. അതെന്തിനാണെന്ന് വെച്ചാൽ പേരുണ്ടാക്കാൻ വേണ്ടിയിട്ട്. അതായത് എന്നിട്ട് അവർ ദൈവമേ എന്റെ എത്ര പൈസ ഞാൻ കളഞ്ഞത് എന്നിങ്ങനെ ആലോചിക്കും ഉള്ളിൽ കൊടുത്തു കഴിഞ്ഞിട്ട്. അങ്ങനത്തെ ഒരു ചിന്ത വന്നു കഴിഞ്ഞാൽ അതെന്താണ്? രാജസാണ്. അതായത് നമ്മൾ പൂർണ്ണമായ സന്തോഷത്തോട് കൂടിയിട്ട് ഒരു റീത്തോട്ട് ഇല്ലാണ്ട്, രണ്ടാമതൊരു സങ്കടം നമുക്ക് അതിനെക്കുറിച്ച് തോന്നില്ല. ഓ എത്ര നന്നായി നമ്മൾ കൊടുത്തത് എന്തൊക്കെ ദാനമാണ് സാത്വികം എന്ന് പറയുന്നത് കേട്ടോ. തദ്ദേശകാലേ യദ്ദാനം അപാത്രേഭ്യശ്ച ദീയതേ അസത്കൃതമവജ്ഞാതം തത്താമസമുദാഹൃതം. ഉചിതമല്ലാത്ത കാലത്തും അവിശുദ്ധമായ സ്ഥലത്തും അനർഹരായവർക്കും നൽകപ്പെടുന്ന ദാനവും ആദരം കൂടാതെയോ അവജ്ഞയോടെ നൽകപ്പെടുന്ന താമസം എന്ന് പറയപ്പെടുന്നു. അതായത് ഉചിതമല്ലാത്ത കാലത്ത് ഇപ്പൊ നമ്മളൊക്കെ കുറെ ഭിക്ഷക്കാരൊക്കെ നമ്മൾ കാണും. ചിലവരൊക്കെ ഇങ്ങനെ കൈ കെട്ടിയിട്ട് കണ്ണ് കാണില്ല നല്ല പോലെയൊക്കെ വന്നു കഴിഞ്ഞിട്ട് നമ്മളോട് പൈസ ചോദിക്കാറുണ്ട്. അതിൽ ചിലത് ജെന്യൂൻ ആയിട്ട് ഉണ്ടാവും കേട്ടോ, ശരിക്കും അവരങ്ങനെ ആയിരിക്കാം. പക്ഷെ നിറയെ ആൾക്കാർ എന്താണ്, അതുപോലെ തന്നെ നമ്മളുടെ കുറെ വീടുകളിലെ മക്കൾക്ക് പഠിക്കാനായിട്ട് പൈസ ഇല്ല, വളരെ ദാരിദ്ര്യമാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു പേപ്പറൊക്കെ കൊണ്ടുവരും. കണ്ടിട്ടുണ്ടോ? അതിൽ എഴുതിയിട്ടുണ്ടാവും. അതുപോലെ സംസാരിക്കാൻ സാധിക്കില്ല എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ട് ഇതിൽ പകുതി നമ്മൾക്ക് എന്താണ് വിശ്വസിക്കാൻ പറ്റില്ല. ഓക്കെ, അപ്പൊ നമ്മൾ ഇങ്ങനത്തെ ആൾക്കാർക്ക് ദാനം കൊടുത്തു കഴിഞ്ഞാൽ അത് ഏത് ഗുണത്തിലാണ് അത് പോവുക? നമ്മൾ അറിയാതെ തന്നെ അവർക്ക് കൊടുക്കുന്ന ദാനം താമസത്തിലായി പോകും. കാരണം അവരുടെ ഇന്റൻഷൻ നല്ലതല്ല, അത് വാങ്ങുന്ന ആൾക്കാര്. മനസ്സിലാവുന്നുണ്ടോ? അതുപോലെ തന്നെ ചിലപ്പോൾ നമ്മൾക്ക് വേറെ ആരെങ്കിലും നിർബന്ധിച്ചു കഴിഞ്ഞിട്ട് നമ്മളോട് പറഞ്ഞു നീ കുറച്ച് പൈസ കൊടുക്കുക എന്ന് പറഞ്ഞ് നമ്മളോട് നിർബന്ധിച്ച് നമ്മൾ പൈസ കൊടുത്താൽ നമ്മൾക്ക് ഒരുമാതിരി വെറുത്തിട്ട് നമ്മൾ അതൊന്നും കൊടുക്കേണ്ട ആവശ്യമില്ല എന്നുള്ള തോന്നലോടുകൂടി നമ്മൾ കൊടുക്കുന്നതും എന്താണ്? താമസമാണ്. ഒരിക്കലും ഒരു കാര്യം, അതായത് പൂർണ്ണ മനസ്സോട് കൂടിയിട്ട് സന്തോഷത്തോടു കൂടി കൊടുക്കുന്ന ദാനം മാത്രമാണ് എന്തായിട്ടുള്ളത്? സത്വഗുണത്തിൽ വരുന്നത് കേട്ടോ. ലഹരി പാനത്തിനോ ചൂതുകളിക്കോ വേണ്ടിയുള്ള ദാനം തമോഗുണ പ്രധാനമത്രേ. അതിവിടെ പ്രോത്സാഹിപ്പിക്കുന്നില്ല, പ്രയോജനകരവുമല്ല. അത്തരം ദാനം പാപകർമ്മത്തിന് പ്രേരകമാണ്. ദാനാർഹനായ ഒരാൾക്ക് അശ്രദ്ധമായി അവഗണനയോടെ നൽകുന്ന ദാനവും അത്ര തന്നെ താമസമാണ്. അതാണ് അവർക്ക് ബഹുമാനം കൊടുക്കാണ്ട് നമ്മൾ വെറുതെ ഇങ്ങനെ എറിഞ്ഞു കൊടുക്കുന്ന മാതിരി പൈസ കൊടുക്കാന്നൊക്കെ പറയില്ലേ, അങ്ങനെ കൊടുക്കുന്ന ദാനവും താമസമാണ്. 3 തരത്തിലുള്ള ദാനം മനസ്സിലായില്ലേ? ഇനി അടുത്തത് ഓം തത്സത്ത് ആണ് പറയുന്നത് കേട്ടോ. ഓം തത്സത് ഇതി നിർദ്ദേശോ ബ്രഹ്മണസ്ത്രിവിധ സ്മൃതഃ ബ്രാഹ്മണാസ്തേന വേദാശ്ചാവിഹിതാപുര. സൃഷ്ടിയുടെ ആരംഭം മുതൽക്കേ പരമമായ നിരപേക്ഷ തത്വത്തെ സൂചിപ്പിക്കാൻ വേണ്ടി ഉപയോഗിച്ചിരുന്ന 3 വാക്കുകളാണ് ഓം തത്സത്. അപ്പൊ ആരെ ഉദ്ദേശിച്ചിട്ടാണ് ആ വാക്കുള്ളത്? നിരപേക്ഷ തത്വം എന്ന് പറയുന്നത് ഭഗവാൻ തന്നെയാണ്. ഭഗവാനെ ഉദ്ദേശിച്ചിട്ടുള്ള 3 വാക്കുകളാണ് എന്ത്?
ഓം തത്സത്ത്. പ്രതീകാത്മങ്ങളായ ഈ വാക്കുകൾ വേദോച്ചാരണത്തിലും യജ്ഞാനുഷ്ഠാനങ്ങളിലും ബ്രാഹ്മണൻ പരമപുരുഷന്റെ തൃപ്തിക്ക് വേണ്ടി ഉരുവിട്ടു പോകുന്നു. അപ്പൊ എന്താണ്, ഭഗവാന്റെ തൃപ്തിക്ക് വേണ്ടിയിട്ടാണ് ഓം തത്സത്ത് പറഞ്ഞിട്ടാണ് അവരെല്ലാം മന്ത്രങ്ങളും ചൊല്ലുക. ഓക്കെ, ഏത് കർമ്മവും ഓം തത്സത്ത് അതായത് പരമപുരുഷന് വേണ്ടിയാവണം ചെയ്യേണ്ടത്. അപ്പൊ ഓം തത്സത്ത് എന്ന് പറയുന്നത് സൂചിപ്പിക്കുന്നത് ആരെയാണ്? പരമപുരുഷനെ എന്നത് ഭഗവത്ഗീത നിർദ്ദേശിക്കുന്നു. യജ്ഞം, ദാനം, തപസ് ഈ 3 വാക്കുകളോടെ അനുഷ്ഠിക്കുന്ന ആൾ കൃഷ്ണാവബോധസ്ഥിതനാണ്. ആധ്യാത്മിക കർമ്മങ്ങളുടെ ശാസ്ത്രീയമായ അനുഷ്ഠാനമാണ് കൃഷ്ണാവബോധം. അത് മനുഷ്യനെ സ്വഭാവനമായ ഭഗവത് ധാമത്തിലേക്ക് തിരിച്ചെത്തിക്കുന്നു. ആധ്യാത്മികമായ ഈ വഴിക്കുള്ള പ്രവർത്തനം ശക്തിക്ഷയത്തിന് കാരണമാകുന്നില്ല. അപ്പൊ എന്താ പറയുന്നത് എന്നുണ്ടെങ്കിൽ, നമ്മൾ എന്ത് കൊടുക്കുകയാണെങ്കിലും, ഇപ്പൊ നമ്മൾ പറഞ്ഞു, ഇപ്പൊ നമ്മുടെ വീട്ടിൽ വന്നിട്ട് വളരെ ദയനീയമായിട്ട് ഒരു സ്ത്രീ ഒരു കുട്ടിയെ കൊണ്ടിട്ട് പറഞ്ഞു ജീവിക്കാൻ വഴിയില്ല, കുറച്ച് പൈസ തരണം എന്ന് പറഞ്ഞ് നമ്മളോട് ഇങ്ങനെ അഭ്യർത്ഥിക്കുകയാണ്. അപ്പൊ അവര് അത് എന്തിനു കൊണ്ടുപോയിട്ട് ഉപയോഗിക്കാൻ നമ്മൾക്ക് അറിയില്ല. പക്ഷെ ഓക്കെ, അവരെ ഭർത്താവ് അവരെ ഫോഴ്സ് ചെയ്ത് അവരെ പൈസ വാങ്ങി അത് കുടിക്കാൻ വേണ്ടി ഉപയോഗിക്കുക, ഇതൊന്നും നമ്മൾക്ക് അറിയില്ല. അപ്പൊ നമ്മൾക്ക് പക്ഷേ വളരെയധികം സഹതാപം തോന്നുന്നുണ്ട്. ഒരു കൊച്ചുകുട്ടിയാണ്, അനുവദിക്കുന്നുണ്ടായിരിക്കും. നമ്മുടെ വീട്ടിലിപ്പോ ഭക്ഷണം കൊടുക്കാനൊന്നുമില്ല, അപ്പൊ നമ്മൾ എന്തെങ്കിലും പൈസ കൊടുക്കാൻ പറ്റുള്ളൂ എന്നുള്ളൊരു ഘട്ടമാണെന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? ഈ നമ്മുടെ ഭഗവാന് വന്നു കഴിഞ്ഞിട്ട് ഓം തത്സത്ത് എന്ന് പറഞ്ഞിട്ട് എന്ത് സമർപ്പിക്കണം? ആ പൈസ കൊടുക്കാൻ ഉദ്ദേശിക്കുന്ന പൈസ ഒരു 50 രൂപയോടെ 100 രൂപയോടെ നിങ്ങൾ അത് നമ്മുടെ ഭഗവാന്റെ മുമ്പിൽ സമർപ്പിക്കുക ഓം തത്സത്ത് പറഞ്ഞിട്ട്. അത് കഴിഞ്ഞിട്ട് അത് ഹരേകൃഷ്ണ മന്ത്രം ജപിച്ചു കഴിഞ്ഞിട്ട് ആർക്കാണ് കൊടുക്കുന്നത് കൊടുക്കുക. അപ്പൊ അതിന്റെ ഈ താമസ ഗുണം നമ്മളെ എന്ത് ചെയ്യില്ല, എഫക്ട് ചെയ്യില്ല. അപ്പൊ അവരെന്തിനു വേണ്ടി ഉപയോഗിച്ചു കഴിഞ്ഞാലും അതിന്റെ പാപം ഏറ്റെടുക്കുന്നത് ആരാണ്? ഭഗവാൻ ഏറ്റെടുത്തോളും. നമ്മൾ ഭഗവാന് സമർപ്പിച്ച സാധനം അങ്ങനെ കൊടുക്കുകയാണ് ചെയ്യുന്നത്, ഭഗവാന് സമർപ്പിച്ചിട്ട്. അപ്പൊ അതാണ് ഈ ഓം തത്സത്തിനുള്ള എന്റെ പ്രത്യേകത. ഓം എന്ന് പറയുന്നത് എന്താണ്? തസ്മാദോ മിത്യുദാകൃത്യ യജ്ഞദാനത്തവ ക്രിയാക പ്രവർത്തന്തേ വിധാനോക്ത സതതം ബ്രഹ്മവാദിന. അതുകൊണ്ട് വൈദിക നിയന്ത്രണം അനുസരിച്ച് യജ്ഞദാന തമസ്സുകൾ അനുഷ്ഠിക്കുന്ന അതീന്ദ്രിയവാദികൾ പരമപുരുഷനെ പ്രാപിക്കുന്നതിനായി എപ്പോഴും ഓം എന്ന വാക്കോടെയാണ് എല്ലാം ആരംഭിക്കുന്നത്. നമ്മള് പറഞ്ഞില്ലേ ഓം ശ്രീ പരമാത്മനെ നമുക്ക് നമ്മള് ഈ വിഷ്ണു സഹസ്രനാമം അല്ലെങ്കിൽ ലളിതാ സഹസ്രനാമം ഒക്കെ അർച്ചന രൂപത്തിൽ ചെയ്യുന്ന ആൾക്കാർ ചെയ്തിട്ടുണ്ടാവും. ചിലവരൊക്കെ ചെയ്തിട്ടുണ്ടോ ആരെങ്കിലും? ഈ വിളക്ക് പൂജയ്ക്കൊക്കെ നമ്മൾ ചെയ്യില്ലേ? ചെയ്യും. അപ്പൊ എല്ലാം എന്തിലാണ് തുടങ്ങുക? ഓം എന്ന് പറഞ്ഞിട്ടാണ് തുടങ്ങുക. അതാണ് ഇവിടെ പറയുന്നത്. അപ്പൊ എന്താണ് നമ്മൾ ഈ ഓം എന്നുള്ള ശബ്ദം സൂചിപ്പിക്കുന്നത്? നമ്മൾ ഭഗവാന് സമർപ്പിക്കുന്നു എന്നുള്ളതാണ്. പരമപുരുഷനെ പ്രാപിക്കുന്നതിനാണ് ഈ ഓം എന്നുള്ളത്. അപ്പൊ പരമപുരുഷനുമായിട്ട് ബന്ധപ്പെടുത്താണ് നമ്മൾ എല്ലാ കാര്യങ്ങളും പറയുന്നത്. ആർക്കാണ് ബന്ധപ്പെടുത്തുന്നത്? ഭഗവാന് പരമപുരുഷനെ ബന്ധപ്പെടുത്തുന്നു ഓം എന്നുള്ള വാക്കുകളോടുകൂടി ആരംഭിക്കുമ്പോൾ. ഓം തദ് വിഷ്ണു പരമം പദം. വിഷ്ണുവിന്റെ പാദകമലം പരമമായ ഭക്തിയുടെ വേദിയാണ്. ഭഗവാന് വേണ്ടി ചെയ്യുന്ന കർമ്മങ്ങളെല്ലാം പരിപൂർണത നേടും. അതാണ്. അതായത് ഓം എന്ന് തുടങ്ങി നമ്മൾ എന്ത് ചെയ്തു കഴിഞ്ഞാലും അത് ആർക്ക് സമർപ്പണമാണ്? ഭഗവാന്. അതുകൊണ്ട് തന്നെ ആ കർമ്മങ്ങളെല്ലാം സക്സസ് ആവും എന്നുള്ളതാണ്, പരിപൂർണത നേടും എന്നുള്ളതാണ്. താദിത്യാനാഭിസന്ധായ ഫലം യജ്ഞാതപക്രിയാഹ ദാനക്രിയാശ്ച വിവിധ ക്രിയന്തേ മോക്ഷകാംക്ഷിഭിഃ. ഫലോദ്ദേശ്യം കൂടാതെ തത് എന്ന് ഉച്ചരിച്ചുകൊണ്ട് വേണം ഒരാൾ പലതരത്തിലുള്ള യജ്ഞങ്ങളും ദാനങ്ങളും തപസ്സും ഒക്കെ ചെയ്യേണ്ടത്. ഭൗതിക ബന്ധങ്ങളിൽ നിന്നുള്ള മുക്തിയാണ് അങ്ങനെയുള്ള അതീന്ദ്രിയ പ്രവർത്തനങ്ങളുടെ ഉദ്ദേശം. ഇനി നമ്മൾ തത്ത് എന്ന് എന്തിനാ പറയുന്നത്? നമ്മളെ അതിൽ നിന്ന് ഒരു അപ്പൊ നമ്മൾ എന്ത് ചെയ്യുന്നു? നമ്മുടെ കർമ്മഫലത്യാഗം ചെയ്യാണ്. നമ്മൾക്ക് കർമ്മഫലങ്ങൾ വേണ്ട. ഓക്കെ, നമ്മൾ എന്താണ്, നമ്മളൊരു ഡ്യൂട്ടി എന്നുള്ള ലെവലില് നമ്മൾക്ക് കുറച്ച് പൈസ ഭഗവാൻ തന്നിട്ടുണ്ട്. അതുകൊണ്ട് നമ്മൾ അവർക്ക് അത് ദാനമായിട്ട് കൊടുക്കുകയാണ്, അല്ലെങ്കിൽ ഭിക്ഷയായിട്ട് കൊടുക്കുകയാണ്, അല്ലെ? അപ്പൊ അത് കൊടുക്കുകയാണ്. പക്ഷെ നമ്മൾ എന്തെങ്കിലും പ്രതീക്ഷിക്കുന്നുണ്ടോ തിരിച്ച് നമ്മൾക്ക് എന്തെങ്കിലും കിട്ടണമെന്ന്? അതുകൊണ്ട് എന്തെങ്കിലും പുണ്യം കിട്ടണമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ടോ? ഇല്ല. അപ്പൊ ആ ഒരു മനോഭാവത്തിനാണ് തത്തെന്ന് ഉദ്ദേശിക്കുന്നത്. അപ്പൊ തത്തെന്ന് പറയുമ്പോൾ നമ്മൾ എന്താണ്, എനിക്ക് ഇതിന്റെ ഫലങ്ങളൊന്നും വേണ്ട, ഞാൻ ആ കർമ്മ ഫലത്യാഗം ചെയ്യുന്നതാണ് അതിന്റെ അർത്ഥം. ഓം എന്ന് പറയുന്നത് എന്താ? പരമപുരുഷനുമായിട്ട് ബന്ധപ്പെടുത്തി ഇനി നമ്മൾ എന്ത് പറയുന്നു? നമ്മളുടെ ഈ കർമ്മങ്ങൾക്ക് ഏത് ഫലവും വേണ്ട, നമ്മൾ അതിനെ ത്യാഗം ചെയ്തിരിക്കുന്നു. മനസ്സിലായോ? ഇനി അടുത്തത് സദ്ഭാവേ സാധുഭാവേ ച സതിത്യേതത് പ്രയുജ്യതേ പ്രശസ്തേ കർമ്മണി തഥാ സച്ഛബ്ദ പാർത്ഥയുജ്യതേ യജ്ഞേ തപസിദാനേ ച സ്ഥിതി സതിതി ചോച്യതേ കർമ്മ ചൈവാതദർത്ഥീയം സതിത്യോവാഭിധീയതേ. നിരപേക്ഷ തത്വമാണ് ഭക്തിപൂർവ്വം ചെയ്യപ്പെടുന്ന യജ്ഞത്തിന്റെ ലക്ഷ്യം. സത്ത് എന്ന വാക്ക് അതിനെ സൂചിപ്പിക്കുന്നു. അപ്പൊ ഇനി നമ്മൾ ഇത് ആർക്കാണ് ഇതിന്റെ ഫലം പോകേണ്ടത്? ഭഗവാന്. അതായത് യജ്ഞത്തിന്റെ ലക്ഷ്യം ആരാണ്? ഭഗവാനാണ്. അപ്പൊ നമ്മൾ ഈ ചെയ്യുന്ന പ്രവൃത്തിയുടെ ഫലം ആർക്കാണ് നമ്മൾ സമർപ്പിക്കുന്നത്? ഭഗവാന്.
അപ്പൊ നമ്മളിപ്പോ എന്താ ചെയ്യുന്നത്? ഒരു കർമ്മം എങ്ങനെ ചെയ്യുന്നു? ഭഗവാൻ ത്രൂ ഫലേച്ഛയില്ലാതെ ഭഗവാന് സമർപ്പിക്കുന്നു. മനസ്സിലായോ? മനസ്സിലായോ? മനസ്സിലായി. ഭഗവാനെ ചേർത്ത് നിർത്തുന്നു നമ്മൾ ആദ്യം തന്നെ ഓം എന്ന് പറഞ്ഞിട്ട്, അല്ലെ? ഭഗവാനെ കൂടെ കൊണ്ട് നിർത്തി. എന്നിട്ട് ഭഗവാനോട് നമ്മൾ എന്ത് പറഞ്ഞു? ഇതിന് എനിക്ക് ഒരു ഫലവും വേണ്ട എന്ന് പറഞ്ഞു. ഏത് ഫലവും എനിക്ക് വേണ്ട, പുണ്യം വേണ്ട, പാപം വേണ്ട. ഇനി ഈ ഫലം നമ്മൾ ആർക്കാണ് സമർപ്പിക്കുന്നത്? അത് അങ്ങേക്കുള്ളതാണ്. മനസ്സിലാവുണ്ടോ? അപ്പൊ ഭഗവാനെ സാക്ഷി നിർത്തി ഫലേച്ഛയില്ലാതെ ഭഗവാന് സമർപ്പിച്ച് ചെയ്യുന്ന കർമ്മം എന്നുള്ള ലെവലിലേക്ക് നമ്മുടെ ഏതൊക്കെ പോകുന്നു? യജ്ഞായാലും ദാനായാലും തപസ്സായാലും മാറുകയാണ് ചെയ്യുന്നത്. എന്ത് നമ്മൾ ഉച്ചരിക്കുമ്പോ? ഓം തത് സത്ത്. ഓം ഭഗവാനുമായി ബന്ധപ്പെടുത്തുന്നു, തത്ത് ഫലേച്ഛയില്ലാതെ നമ്മൾ ചെയ്യുന്നു. സത്ത് എന്ന് പറയുന്നത് എന്താണ്? ഭഗവാന് വേണ്ടി സമർപ്പണം. അതായത് അതിന്റെ യജ്ഞത്തിന്റെ ലക്ഷ്യം ഭഗവാനെ വെക്കുകയാണ് ചെയ്യുന്നത്. മനസ്സിലായോ? അപ്പൊ കുന്തിപുത്ര അപേക്ഷ സ്വഭാവം അനുസരിച്ചുള്ള മറ്റു പ്രവൃത്തികളെ പോലെ ജ്ഞാനദാന തപകർമ്മങ്ങൾ ഭഗവത് പ്രസാദത്തിന് വേണ്ടി ചെയ്യപ്പെടുന്നവയാണല്ലോ. അപ്പൊ ഭഗവാനെ അങ്ങയുടെ പ്രസാദത്തിന് വേണ്ടിയാണ് ഞാനിത് ചെയ്യുന്നത് എന്ന് ഭഗവാന് സമർപ്പിക്കുകയാണ് അതിന്റെ ഫലം. സദ്ഭാവേ സാധുഭാവേ എന്നീ വാക്കുകൾ ആധ്യാത്മികാവസ്ഥയെ കുറിക്കുന്നു. കൃഷ്ണാവബോധ പൂർവകമായ കർമ്മം സാത്വികവും അത്തരം കർമ്മങ്ങളെ പറ്റി തികച്ചും ബോധമുള്ളവൻ സാധുവും അത്രേ. അപ്പൊ എന്താ ഇവിടെ പറയുന്നത്? സദ്ഭാവേ സാധുഭാവേ എന്ന വാക്കുകൾ എന്തിനെയാണ് കുറിക്കുന്നത്? ആധ്യാത്മിക അവസ്ഥ. അതായത് നമ്മൾക്ക് ഒരാഗ്രഹവും ഇല്ലാതെ ഭഗവാനുമായി ബന്ധപ്പെടുത്തിയിട്ടുള്ള അവസ്ഥ എന്നുള്ളതാണ് ആധ്യാത്മിക അവസ്ഥ. അപ്പൊ സദ്ഭാവേ സാധുഭാവേ എന്ന വാക്കുകൾ ആധ്യാത്മിക അവസ്ഥയെ കുറിക്കുന്നു. ഇനി കൃഷ്ണാവബോധപൂർവകമായ കർമ്മം സാത്വികമാണ്. അത്തരം കർമ്മങ്ങളെ പറ്റി ബോധമുള്ള ആൾക്കാരെയാണ് എന്ത് പറയുന്നത്? സാധു. സാധു എന്ന് പറയും സന്യാസി. സന്യാസിക്ക് നമ്മൾ പറയുന്നതാണ് സാധു, അല്ലെ? കേട്ടിട്ടില്ലേ സാധു എന്ന് പറയുന്നത്? കേട്ടിട്ടുണ്ട്. അതാണ് സാധു സന്യാസി എന്നർത്ഥം. അപ്പൊ യഥാർത്ഥത്തിൽ കപട സന്യാസിയല്ല, ഈ മൊബൈലൊക്കെ പിടിച്ച് നടക്കുന്ന സന്യാസിമാരല്ല. പൂർണ്ണമായും ഭഗവാന് സമർപ്പിച്ച് ഭഗവാന്റെ ചിന്തയിൽ മാത്രം ഇരിക്കുന്ന ആൾക്കാരെയാണ് എന്താ പറയുന്നത്? സാധു എന്ന് പറയുന്നത്. അപ്പൊ ഭഗവാനുമായിട്ട് ആ ഭക്തി സേവന കർമ്മം നമ്മൾ ചെയ്യുന്നതിനെ സാത്വികം എന്ന് പറയും. അതുപോലെ തന്നെ അത്തരം കർമ്മങ്ങളെ പറ്റിയിട്ട് അറിയുന്ന ആളെയാണ് എന്തെന്ന് പറയുന്നത്? സാധു എന്ന് പറയുന്നത്. ക്ഷേത്രത്തിൽ നിവേദ്യം പാകം ചെയ്യുക മുതലായ പരമപുരുഷന് വേണ്ടി ചെയ്യപ്പെടുന്ന ഏത് പ്രവൃത്തിയും ഭഗവത് ചരിത്രങ്ങൾ കീർത്തിക്കുന്നത് ഉൾപ്പെടെ തദർത്ഥീയം എന്ന വാക്കാൽ നിർവചിക്കപ്പെട്ടിട്ടുണ്ട്. ഇതൊക്കെ ഇമ്പോർട്ടന്റ് ആണ് കേട്ടോ. അപ്പൊ എന്താണ് നമ്മള് അമ്പലത്തിലൊക്കെ പാകം ചെയ്യും, അല്ലെ? ഭഗവാന് വേണ്ടിയിട്ട് ചെയ്യില്ല, നിവേദ്യം പാകം ചെയ്യുമല്ലോ. അങ്ങനെ ഭഗവാന് വേണ്ടിയിട്ട് ചെയ്യുന്ന ഏത് പ്രവൃത്തിയും, അതുപോലെ തന്നെ ഇപ്പൊ ഭഗവത്ഗീത, ഭാഗവതൊക്കെ നമ്മൾ വായിക്കുന്നുണ്ട്, നാരായണീയം വായിക്കുന്നുണ്ട്, വിഷ്ണു സഹസ്രനാമമൊക്കെ നമ്മൾ വായിക്കുന്നുണ്ടല്ലോ. അതെല്ലാം ഏതിലാണ് പെടുന്നത്? തദർത്ഥീയം എന്ന വാക്കാൽ നിർവചിക്കപ്പെട്ടത്. അപ്പൊ തദർത്ഥീയം എന്ന് പറഞ്ഞാൽ എന്താണ്? ക്ഷേത്രത്തിൽ നിവേദ്യം പാകം ചെയ്യുക തുടങ്ങിയ പരമപുരുഷന് വേണ്ടി ചെയ്യുന്ന പ്രവൃത്തികളും ഭഗവത് ചരിത്രങ്ങൾ കീർത്തിക്കുന്നതും ഏതാണ്? തദർത്ഥീയമാണ്. തദർത്ഥീയം രണ്ടാമത്തെ താണ് കേട്ടോ. ഇനി സർവകർമ്മങ്ങളുടെയും പരിപൂർണതയെ മുൻനിർത്തിക്കൊണ്ടാണ് ഇങ്ങനെ പല വിധത്തിലും ഓം തത്സത് എന്നീ മഹത്തായ വാക്കുകൾ മന്ത്രിക്കപ്പെടുന്നത്. അപ്പൊ എന്തിനു വേണ്ടിയിട്ടാണ് ഓം തത്സത്ത് പറയുന്നത്? സർവകർമ്മങ്ങളുടെയും പരിപൂർണതയെ മുൻനിർത്തിക്കൊണ്ടാണ് ഇത് പറയുന്നത്. ഇപ്പൊ ഓം തത്സത്തിന്റെ അർത്ഥം മനസ്സിലായില്ലേ നിങ്ങൾക്ക്? ഇനി ഇത് ലാസ്റ്റ് ശ്ലോകമാണ് കേട്ടോ. അശ്രദ്ധയാഹുതം ദത്തം തപസ്തപ്തം കൃതം ചയത് അസതി തുച്യതേ പാർത്ഥ നചാ തത്പ്രേത്യനോ ഇഹ. പരമപുരുഷനിൽ പൂർണ്ണ വിശ്വാസം കൂടാതെ ചെയ്യപ്പെടുന്ന യജ്ഞവും ദാനവും തപസ്സും അസത്ത് എന്നറിയപ്പെടുന്നു. ക്ഷണികങ്ങളായ അത്തരം കർമ്മങ്ങൾ ഇഹലോകത്തിലും പരലോകത്തിലും നിഷ്പ്രയോജനങ്ങളാണ്. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്? ഭഗവാനിൽ വിശ്വസിക്കാതെ ചെയ്യുന്ന ഏത് യജ്ഞായാലും ദാനായാലും തപസ്സായാലും അതെന്താണ്? അസത്താണ്, സത്തല്ല, അസത്താണ്. അപ്പോൾ ക്ഷണികങ്ങളായ അത്തരം കർമ്മങ്ങൾ ഇഹലോകത്തിലും പരലോകത്തിലും നിഷ്പ്രയോജനങ്ങളാണ്. അപ്പൊ ഭഗവാനെ മുൻനിർത്തിയിട്ട് നമ്മളിപ്പോ ഒരു ഓർഫനേജിലേക്ക് നമ്മൾ കൊടുക്കുകയാണെന്നുണ്ടെങ്കിലും ആദ്യം എന്ത് ചെയ്യുക? ആ പണത്തിനെ ഭഗവാന് സമർപ്പിച്ചിട്ട് കൊടുക്കുക. നമ്മൾ എന്ത് ധാന്യങ്ങളോ ഇപ്പൊ അരി വാങ്ങിക്കൊടുക്കുക, വെജിറ്റബിൾസ് വാങ്ങിക്കൊടുക്കുക, അങ്ങനെ ചെയ്യുകയാണെന്നുണ്ടെങ്കിലും അതിനെ മനസ്സുകൊണ്ട് ഭഗവാന് സമർപ്പിക്കുക ആദ്യം, എന്നിട്ട് കൊടുക്കുക. മനസ്സിലാവുന്നുണ്ടോ? അപ്പൊ അങ്ങനെ വരുമ്പോ അത് ഭഗവാനുള്ള ഒരു സമർപ്പണമാവും. അല്ലെങ്കിൽ അതിന് എന്തുണ്ടാവുന്നു? നമ്മൾക്ക് പുണ്യഫലങ്ങളോ ഫലങ്ങളോ വരും, വീണ്ടും നമ്മൾ അത് അനുഭവിക്കാനായിട്ട് ഇവിടെ വരേണ്ടി വരും എന്നുള്ളതാണ്. അപ്പൊ അതുകൊണ്ടാണ് ഇവിടെ പറയുന്നത് ഇത്തരം കർമ്മങ്ങൾ ഇഹലോകത്തിലും പരലോകത്തിലും നിഷ്പ്രയോജനങ്ങളാണ് എന്നുള്ളത്. തമോ ഗുണത്തെക്കാളും രജോ ഗുണത്തെക്കാളും നന്നാണ് സത്യഗുണം. നേരിട്ട് കൃഷ്ണാവബോധത്തിൽ എത്തുന്നവനാകട്ടെ ത്രിഗുണങ്ങൾക്ക് അതീതനാണ്. അപ്പൊ യഥാർത്ഥത്തില് ഭഗവാനെ കൃഷ്ണാവബോധമുള്ള ഒരാള് ഏത് ലെവലിലാണുള്ളത്? വിശുദ്ധ സത്വാവസ്ഥയിലാണുള്ളത്, അല്ലെ? ക്രമേണ ഉത്കർഷം അതാണ് ഈ 3 ഗുണങ്ങൾക്ക് മേലെയാണ്.
അപ്പൊ ക്രമേണ ഉത്കർഷം പ്രാപിക്കുന്ന ഒരു പ്രക്രിയ ഉണ്ടെങ്കിൽ കൂടി ശുദ്ധഭക്തന്മാരുമായുള്ള സമ്പർക്കത്താൽ നേരിട്ട് കൃഷ്ണാബോധത്തിൽ എത്തിക്കുന്ന ഈ മാർഗമാണ് ഉത്തമം. ഇപ്പൊ നമ്മളൊക്കെ ആ വഴിയിലാണുള്ളത്. നമ്മൾ എന്താ ചെയ്യുന്നത്? ശുദ്ധഭക്തന്മാർ പറഞ്ഞ, ഇപ്പൊ പ്രഭുപാദയുടെ പുസ്തകമാണ് അല്ലെ നമ്മൾ ഇടുന്നത്. അദ്ദേഹം പരമ്പരയിൽ കൂടി വന്ന ആചാര്യനാണ്. അപ്പോൾ ഒരു ആചാര്യന്റെ സഹായത്തോടു കൂടി, ശുദ്ധഭക്തനായിട്ടുള്ള ഒരു ആചാര്യന്റെ സഹായത്തോട് കൂടിയിട്ട് നമ്മൾ ഭക്തി സേവനം ചെയ്യുമ്പോൾ അതിന് ഫലം അത്രയും കൂടുതലാണ് എന്നുള്ളതാണ് ഈ അധ്യായത്തിൽ അത് നിർദ്ദേശിച്ചിട്ടുണ്ട്. അപ്പൊ പ്രഭുപാദ നമ്മളോട് എന്താ പറയണെന്നുണ്ടെങ്കിൽ 16 റൗണ്ട് ജപിക്കുക. പിന്നെ നമ്മൾ 4 യമ പറഞ്ഞില്ലേ, യമ നിയമങ്ങൾ നമ്മൾ പറഞ്ഞു അല്ലെ, അവിഹിത ബന്ധങ്ങൾ പാടില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ആ 4 കാര്യങ്ങൾ നമ്മൾ പാലിക്കുകയാണെന്നുണ്ടെങ്കിൽ, ഭഗവാന്റെ പ്രസാദമായിട്ട് നമ്മൾ ഭക്ഷണം എന്നും കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ജന്മത്തിൽ തന്നെ നമ്മൾ ഭഗവാന്റെ അടുത്ത് എത്തിക്കും എന്നുള്ളതാണ് ആരുടെ പ്രോമിസ്? നമ്മുടെ ആചാര്യനായിട്ടുള്ള AC ഭക്തിവേദാന്ത സ്വാമി പ്രഭുപാദരുടെ പ്രോമിസ് ഉള്ളത്. അവർ ശുദ്ധഭക്തനാണ്, അദ്ദേഹം വെറുതെ പറയില്ല അല്ലെ. അപ്പൊ തീർച്ചയായിട്ടും നമ്മൾക്ക് ട്രൈ ചെയ്യാം. അറ്റ്ലീസ്റ്റ് വന്നു കഴിഞ്ഞിട്ട് ഈ ജന്മത്തിൽ അല്ലെങ്കിൽ കൂടി അടുത്ത ജന്മത്തിലെങ്കിലും ആ ശുദ്ധഭക്തി ലഭിക്കണേ നമ്മൾക്ക് പ്രാർത്ഥിക്കാം, അതിനനുസരിച്ച് പ്രവർത്തിക്കാം. അതിനനുസരിച്ച് അതിന്റെ പ്രവർത്തനം എന്ന് പറയുന്നത് എന്താണ്? ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ എന്ന മന്ത്ര ഉച്ചാരണം മുടങ്ങാതെ ചെയ്യുക. ബാക്കിയുള്ളതൊക്കെ ഭഗവാൻ അതിന്റെ വഴിക്ക് കൊണ്ടുവന്നോളും. ഹരേ കൃഷ്ണ. വാഞ്ചാകൽപതരൂപ്യശ്ച കൃപാസിന്ധുഭ്യവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. ആനന്ദകോടി വൈഷ്ണവവൃന്ദ കി ജയ്, പ്രഭുപാദ് കി ജയ്, ഗുരു മഹാരാജ് കി ജയ്, ഗൗരി പ്രേമാനന്ദേ ഹരി ഹരി. ഹരേ കൃഷ്ണ. ക്വസ്റ്റ്യൻസ് എടുത്തോളൂ കേട്ടോ. എടുത്തോ? ഒരു ഭക്തന്റെയും ജ്ഞാനിയുടെയും കാമിയുടെയും തലങ്ങൾ. അത് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്തൊക്കെയായിരുന്നു ഭക്തന്റെ? എന്താണ് പറയൂ. നമ്മളുടെ ഇതിൽ കൊടുത്തിട്ടുണ്ടായിരുന്നു, അത് PDF-ലാണ്. നിങ്ങളുടെ ഇതിൽ പുസ്തകത്തിൽ കിട്ടില്ല. 17-ാമത്തെ അധ്യായമല്ലേ ഒരു ഭക്തന്റെയും ജ്ഞാനിയുടെയും. എന്തൊക്കെയാ പറഞ്ഞത്? ഭക്തന്റെ ലെവലുകൾ ഏതൊക്കെയാണ്? കൃഷ്ണനെയാണ് പ്രാപിക്കുക അല്ലെ. എനിക്ക് ഒരു മിനിറ്റ്, ഞാൻ ക്വസ്റ്റ്യൻ നോക്കട്ടെ കേട്ടോ. ഒരു ഭക്തനെയും ജ്ഞാനിയുടെയും കാമിയുടെയും തലങ്ങൾ. അവരാദ്യം എന്താ വരുന്നത്? അവരില് സത്വഗുണാണ് അല്ലെ, സാത്വിക ഗുണാണ് ഒരു ഭക്തൻ ഉണ്ടാവുക. അവിടെ നിന്ന് എവിടേക്ക് എത്തും അവര്? ജ്ഞാനിയല്ല, ഭക്തി ലഭിക്കും അവർക്ക്. ഭക്തി ലഭിക്കും. ഭക്തിയിൽ നിന്ന് പ്രേമത്തിലേക്ക് വരും. പ്രേമത്തിൽ നിന്ന് അവരെവിടെ എത്തുന്നു? കൃഷ്ണനിൽ എത്തുന്നു. ഭക്തന്റെ അതാണ് കേട്ടോ. എത്രാമത്തെ? ഒന്നാമത്തെ ഭക്തിയിൽ നിന്നും പ്രേമമായിട്ട് പ്രേമത്തിൽ നിന്ന് കൃഷ്ണനും. പ്രേമത്തിൽ നിന്ന് കൃഷ്ണനായിട്ട് വരും. ഇനി അടുത്തത് എന്താ വരുന്നത്? ജ്ഞാനിയാണെങ്കിലോ സത്വഗുണം തന്നെയാണ്. ശുദ്ധസത്വമാണ് കേട്ടോ ഭക്തനുള്ളത്. സോറി, ശുദ്ധസത്വത്തിൽ നിന്നാണ് വരുന്നത്. വിശുദ്ധ സത്വമല്ലേ നമ്മൾ പറയുന്നത് കൃഷ്ണനിലെത്താനായിട്ട്. അവിടെ ശുദ്ധസത്വമാണ്, ഭക്തിയാണ്, പ്രേമമാണ്, കൃഷ്ണനാണ്. ജ്ഞാനിയാവുമ്പോ സത്വഗുണാണ് അവർക്കുള്ളത്. അവിടുന്ന് ജ്ഞാനം വരും, മുക്തി വരും, ബ്രഹ്മത്തിലേക്ക് എത്തും. സത്വം, ജ്ഞാനം, മുക്തി, ബ്രഹ്മൻ എന്നുള്ളതാണ് വരുന്നത്. ഇനി കാമിയാണെങ്കിലോ രജോഗുണത്തിലാണ് തുടങ്ങണത്. കർമ്മങ്ങൾ ചെയ്യുന്നു. കാമം എവിടേക്കാണ് അവർക്ക് മാക്സിമം എത്താൻ പറ്റുക? സ്വർഗരാജ്യങ്ങളിലേക്ക്. മനസ്സിലായോ? നോട്ട് ചെയ്തു? എല്ലാവരും നോട്ട് ചെയ്തോ? രജോഗുണം, കാമം, സ്വർഗരാജ്യം. അല്ല, രജസ്, കർമ്മം, കാമം, സ്വർഗരാജ്യം. രജോഗുണം, കർമ്മം, കാമം, സ്വർഗലോകം, സ്വർഗരാജ്യങ്ങള്. ജ്ഞാനിയാണെങ്കിൽ സത്വം, ജ്ഞാനം, മുക്തി, ബ്രഹ്മൻ. കൃഷ്ണനെ എത്തുന്നവര് ശുദ്ധസത്വം, ഭക്തി, പ്രേമം, കൃഷ്ണൻ. അത് ഭക്തൻ. ശുദ്ധസത്വം, ഭക്തി, പ്രേമം, കൃഷ്ണൻ. ഇതാണ് കേട്ടോ. ഇത് നോട്ട് ചെയ്തോളൂ. നിങ്ങളുടെ പുസ്തകത്തിൽ ഇത് കിട്ടില്ല, അതുകൊണ്ട് നോട്ട് ചെയ്ത് വെക്കുക. അല്ലെങ്കിൽ വീണ്ടും നിങ്ങൾ ഈ വീഡിയോ കണ്ടു കഴിഞ്ഞിട്ട് നിങ്ങൾ നോട്ട് ചെയ്യാം. എങ്ങനെയായാലും ഓക്കെ. ഇനി അടുത്തത്, വാസുദേവനെ ആരാധിക്കുന്നവർ എങ്ങനെയുള്ളവരാണ്? വാസുദേവനെ ആരാധിക്കുന്നവർ എങ്ങനെയുള്ളവരാണ്? വിശുദ്ധ സത്വത്തിലുള്ളവര്. തെറ്റരുത് കേട്ടോ. വാസുദേവനെ എത്തണമെന്നുണ്ടെങ്കിൽ എന്ത് വേണം? വിശുദ്ധ സത്വം വേണം. സാത്വികരായിട്ടുള്ള ജനങ്ങൾ ദേവന്മാരെയാണ് ആരാധിക്കുന്നത്.
രജോ ഗുണത്തിലുള്ള ആൾക്കാര് അസുരന്മാരെ, തമോ ഗുണത്തിലുള്ള ആൾക്കാര് ഭൂതപ്രേതങ്ങളെ. ഓർമ്മയുണ്ടോ? അപ്പൊ വിശുദ്ധ സത്വ ലെവലിൽ വരുമ്പോഴാണ് വാസുദേവ അവസ്ഥ വരുമ്പോഴാണ് വാസുദേവന്റെ അടുത്തെത്താൻ പറ്റുള്ളൂ കേട്ടോ. വിശുദ്ധ സത്വം തന്നെ എഴുതണം അവിടെ. ഇനി അടുത്ത ക്വസ്റ്റ്യൻ എന്താണ്? 3 ഗുണത്തിലുള്ളവരുടെ ഭക്ഷണം. അത് പിന്നെ നിങ്ങൾക്ക് ഇങ്ങനെ നോക്കി നോക്കി എങ്ങനെ പറഞ്ഞാൽ മതി. എന്താണ് ആദ്യത്തെ? സ്നിഗ്ധമായത്, സാത്വികമായ സാധനം പറയും. ബലം നൽകുന്നത്, സ്വാദിഷ്ടമായത്, കണ്ടാൽ കാണുന്നതിന് വെച്ച് ആകൃഷ്ടമായത്. പറയുന്നുണ്ടോ അവിടെ? ഒരു മിനിറ്റ്. എങ്ങനത്തെ ഭക്ഷണമാണ് പറയുന്നത്? ഇത് 17 അല്ലേ നമ്മളുടെ? ഇഷ്ടമായതും രുചികരമായതും ശരീരത്തിന് ഇത് തരുന്നതല്ലേ? ആരോഗ്യം, സുഖം, അങ്ങനെയുള്ള പ്രീതി എന്നിവ കൊടുത്തല്ലേ? കൊടുക്കുന്നു. ദീർഘായുസ് നിലനിൽക്കും. ആയുഷ, ആത്മബലം, ആരോഗ്യം, സുഖം, പ്രീതി എന്നിവ കൂടുന്ന സ്വഭാവമുള്ളവയും കൊഴുപ്പ് കയറുന്നതും സ്ഥായിയായ ഗുണമുള്ളവയും കാണുമ്പോൾ തന്നെ സന്തോഷമുണ്ടാകുന്നതും സാത്വികർ ഇഷ്ടപ്പെടുന്നത്. സാത്വിക ഗുണം. ഇനി അടുത്തത് രജോ ഗുണത്തിലാണെങ്കിലോ? കൂടുതൽ എരിവ്, പുളി, ഉപ്പ്, ചൂട് എന്നിവയോട് കൂടിയതും പുകച്ചതും എരിച്ചതുമുള്ള ആഹാര സാധനങ്ങൾ രജോ ഗുണപ്രധാനമായവർക്ക് ഇഷ്ടപ്പെടുന്നു. ഇവ ദുഃഖം, ശ്ലോകം, രോഗം ഇവ ഉണ്ടാക്കുന്നു. ഈ തമോ ഗുണത്തിലുള്ളവരോ? 3 മണിക്കൂർ പഴയതും സ്വാദ് നശിച്ചതും ദുർഗന്ധമുള്ളതും പുളിപ്പുള്ളതും 3 മണിക്കൂറിന് ശേഷമുള്ളതുമായ ആഹാരം. 3 മണിക്കൂറിന് അതാണ്. ആദ്യത്തെ ദീർഘായുസ നിലനിൽപ്പിനെ തന്നെ ശുദ്ധീകരിക്കുന്നത്, ഫലം നൽകുന്നത്, ആരോഗ്യത്തെയും സന്തുഷ്ടിയെയും സംതൃപ്തിയെയും വളർത്തുന്നത്, രസവത്തും പ്രീതികരവും സ്നിഗ്ധവും ആസ്വാദികരമായ ആഹാരമാണ് സാത്വിക സ്വഭാവികൾക്ക് ഇഷ്ടം. കയ്പ്, പുളി, ഉപ്പുരസം, കടുത്ത ചൂട്, എരിവ്, വരൾച്ച എന്നിവ കൂടുതലുള്ള ആഹാര പദാർത്ഥങ്ങളെയാണ് രാജസ സ്വഭാവികൾ ഇഷ്ടപ്പെടുന്നത്. ഇത് എന്തിനാണ് വഴിതെറ്റിയ? ദുഃഖത്തിന്, രോഗങ്ങൾക്കാണ് കേട്ടോ. ഇനി അടുത്ത 3 മണിക്കൂർ മുമ്പ് പാകം ചെയ്തതും സ്വാദ് നഷ്ടപ്പെട്ടതും ദുർഗന്ധമുള്ളതും ഉച്ചിഷ്ടവും തൊടാൻ കൊള്ളാത്തതുമായ ഭക്ഷണങ്ങളാണ് താമസ സ്വഭാവികൾ ഇഷ്ടപ്പെടുന്നത്. ഇനി അടുത്തത് എന്താണ് ചോദ്യം? യജ്ഞങ്ങളാണ് അല്ലേ? അതോ തപസ്സോ? യജ്ഞം. അപ്പൊ എന്താണ്? ഏതാണ് സാത്വിക യജ്ഞം എന്ന് പറഞ്ഞാൽ? എന്താണ്? ഫലോദ്ദേശമില്ലാതെ സശ്രദ്ധമായി വേദവിധി പ്രകാരം കർത്തവ്യബോധത്തോടെ അനുഷ്ഠിക്കുന്ന യജ്ഞമാണ് സാത്വികം. ഫലോദ്ദേശമില്ലാതെ സശ്രദ്ധമായി വേദവിധി പ്രകാരം കർത്തവ്യബോധത്തോടെ അനുഷ്ഠിപ്പിക്കുന്ന യജ്ഞമാണ് സാത്വികം. ഇനി അത് രാജസം എന്ന് പറയുന്നത് എന്താണ്? ഭൗതികമായിട്ടുള്ള ഏതെങ്കിലും പ്രയോജനത്തിന് വേണ്ടിയിട്ടോ ഗർവ് കാട്ടാനോ അനുഷ്ഠിക്കുന്നത്. ഭൗതികമായ പ്രയോജനത്തിന് വേണ്ടിയോ ഗർവ് കാട്ടാനോ അനുഷ്ഠിക്കുന്ന യജ്ഞമാണ് രാജസം. ഈ വിശ്വാസമില്ലാതെ, വേദോക്ത വിധികൾ അനുസരിക്കാതെ പ്രസാദ വിതരണം, മന്ത്രോച്ചാരണം, പൂജാരിക്ക് ദക്ഷിണ എന്നിവ കൂടാതെ വിശ്വാസമില്ലാതെ ചെയ്യുന്ന യജ്ഞമാണ് തമോ ഗുണത്തിലുള്ളത്. വേദോക്ത വിധികൾ അനുസരിക്കാതെ പ്രസാദ വിതരണം, മന്ത്രോച്ചാരണം, പൂജാരിക്ക് ദക്ഷിണ എന്നിവ കൂടാതെ വിശ്വാസമില്ലാതെ ചെയ്യുന്ന യജ്ഞമാണ് തമോ ഗുണത്തിലുള്ളത് കേട്ടോ. ഇനി അടുത്ത ക്വസ്റ്റ്യൻ എന്താണ്? വ്യത്യസ്ത ഗുണങ്ങളിലെ ദാനം. ദാനം എന്ന് പറയുമ്പോ ദാനം എന്ന് പറയുമ്പോ ലാസ്റ്റ് ഭാഗമാണ് വരുന്നത്. 20ാമത്തെ ശ്ലോകം തൊട്ടാണ് വരുന്നത്. കർത്തവ്യം എന്ന ബോധത്തോടെയും പ്രതിഫലേച്ഛ കൂടാതെയും ഉചിതമായ സ്ഥലത്ത് വെച്ച് വേണ്ടുന്ന കാലത്ത് അർഹിക്കുന്ന വ്യക്തിക്ക് ചെയ്യപ്പെടുന്ന ദാനമാണ് സാത്വികം. അവിടെ സ്ഥലം ഭയങ്കര ഇമ്പോർട്ടന്റ് ആണെന്ന് പറയൂട്ടോ നമ്മള്. അതായത് നമ്മൾ അമ്പലത്തിലേക്ക് വേണ്ടി ചെയ്യേണ്ട കാര്യങ്ങൾ ഒരു അമ്പലം വരുന്ന സ്ഥലങ്ങള് ഒരു ശ്മശാനത്തിൽ വെച്ചിട്ടല്ല കൊടുക്കണ്ടേന്ന്. മനസ്സിലാവുണ്ടോ? ആ ഒരു തരത്തില് അതാണ് പറയുന്നത്. നമ്മൾക്ക് ആ ഇത് സ്ഥലവും സന്ദർഭവും നോക്കിയിട്ട് വേണം എന്തും ചെയ്യാൻ നമ്മൾ പറയില്ലേ പൊതുവെ. അതാണ്. പിന്നെ ഏതെങ്കിലും ഫലം ഉദ്ദേശിച്ചുകൊണ്ടോ പ്രത്യുപകാരം പ്രതീക്ഷിച്ചോ പൂർണ്ണ സമ്മതമില്ലാതെയോ നൽകപ്പെടുന്ന ദാനം എന്താണ്? രാജസാണ്. പിന്നെ ഉചിതമല്ലാത്ത സ്ഥലത്ത്, അവിശുദ്ധമായ സ്ഥലത്ത് അനർഹരായവർക്ക് നൽകപ്പെടുന്ന ദാനം. ആദരം കൂടാതെ യാജ്ഞയോടെ നൽകപ്പെടുന്നതും താമസം എന്ന് പറയുന്നു. നോട്ട് ചെയ്തോ? 20, 21, 22 കേട്ടോ. 20, 21, 22 ശ്ലോകങ്ങളാണ്. സ്പീഡായിട്ട് എഴുതാൻ പറ്റാത്ത ആൾക്കാര് നമ്പർ നോട്ട് ചെയ്തോളൂ. ഇനി അടുത്ത ക്വസ്റ്റ്യൻ എന്താണ്? തപസ്സാണ് അല്ലേ? തപസ് അതിന് മുമ്പാണ് വരിക കേട്ടോ. തപസ് കഴിഞ്ഞു.
തപസ് നമ്മളില്ലല്ലോ, വാഗ്മയമായ തപസ് നമ്മൾ പറഞ്ഞിട്ടില്ലല്ലോ. വാക്മയമായ തമസ്, ശാരീരിക തമസ്, ആത്മീയ തമസ്, മാനസിക തമസ്. ഇതാണ് 3 തരത്തിലുള്ള തപസ് എന്ന് പറയുന്നത്. ഇനി അടുത്ത ക്വസ്റ്റ്യൻ എന്താണ്? ഓം തത് സത് എന്ന വാക്ക് എന്തിനെ സൂചിപ്പിക്കും? ഒരു മിനിറ്റ് കേട്ടോ, ഞാൻ ക്വസ്റ്റ്യൻ നോക്കട്ടെ. വ്യത്യസ്ത ഗുണങ്ങളിലെ ദാനം, വ്യത്യസ്ത ഗുണങ്ങളിലെ യജ്ഞം, വ്യത്യസ്ത ഗുണങ്ങളിലെ തപസ്. ദാനം പറഞ്ഞു. ഇവിടെ നമ്മൾക്ക് വ്യത്യസ്ത ഗുണങ്ങളിലെ തപസ് എന്ന് പറയും. സത്വഗുണത്തിലെ തപസ് അതാണ് ചോദിക്കുന്നത്. ഇവിടെ വാഗ്മയമായ തപസ് അല്ല ക്വസ്റ്റ്യൻ. വ്യത്യസ്ത ഗുണങ്ങളിലെ തപസ്, സത്വഗുണത്തിലെ തപസ് എങ്ങനെയുണ്ടാവും എന്നുള്ളതാണ് ആൻസർ എഴുതേണ്ടത് കേട്ടോ. എങ്ങനെയാണ് തപസ് എങ്ങനെയുണ്ടാവുക? കർത്തവ്യം എന്ന ബോധത്തോടെയും പ്രതിഫലേച്ഛ കൂടാതെയും ഉചിതമായ സ്ഥലത്ത്. ഇത് ദാനാണ് അല്ലെ? തപസ് അതിന് മുമ്പ് വരും. 14 മുതൽ സത്യം പറയുക. 17 ആണ്. 17, 18, 19 കേട്ടോ. ആധ്യാത്മിക വിശ്വാസത്തോടെയും ഭൗതിക നേട്ടങ്ങളെ ആഗ്രഹിക്കാതെയും പരമപുരുഷന് വേണ്ടി മാത്രം അനുഷ്ഠിച്ചു പോകുന്ന സാത്വികമായ തപസ്സാണ്. എന്താണ്? ബഹുമതിയും ആരാധനയും നേടാനോ അഹങ്കാരം കൊണ്ടോ ചെയ്യുന്ന തപസ് രാജസമാണ്. മൂഢബുദ്ധി മൂലം സ്വയം പീഡനം അനുഭവിച്ചോ അന്യരെ പരിക്കേൽപ്പിക്കാനോ നശിപ്പിക്കാനോ ഉദ്ദേശിച്ചോ ചെയ്യപ്പെടുന്ന തപസ് തമോ ഗുണപ്രധാനമാണ്. 17, 18, 19 ആണ് ശ്ലോകങ്ങൾ. ഇനിയാണ് ഓം തത്സത്ത് ചോദിച്ചാണ് അല്ലെ? ഓം തത്സത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ അർത്ഥം? പരമപുരുഷനെയാണ് സൂചിപ്പിക്കുന്നത് ഓം തത്സത്ത്. പരിപൂർണത നിൽക്കൂ. എന്താണ് 23ാമത്തെ ശ്ലോകം അല്ലേ? 26ാമത്തെ ശ്ലോകം അല്ല 23. 23 അല്ലേ കൊടുത്തത്? സൃഷ്ടിയുടെ ആരംഭം മുതൽക്കേ പരമമായ നിരപേക്ഷ തത്വത്തെ സൂചിപ്പിക്കാൻ വേണ്ടി ഉപയോഗിച്ചിരുന്ന വാക്കുകളാണ്. അപ്പൊ എന്തിനു വേണ്ടിയിട്ടാണ് ഓം തത്സത്ത് ഉപയോഗിക്കുന്നത്? പരമമായ നിരപേക്ഷ തത്വത്തെ സൂചിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. അത്ര എഴുതിയാൽ മതി കേട്ടോ. പരമപുരുഷനെ സൂചിപ്പിക്കാൻ വേണ്ടി. പരമമായ നിരപേക്ഷ തത്വത്തെ സൂചിപ്പിക്കാൻ എന്നാണ്. ഇനി നിരപേക്ഷ തത്വം എന്ന് പറയുമ്പോൾ ഇനി നിങ്ങൾക്ക് അറിയാണ്ട് വരണ്ട. പരമമായ നിരപേക്ഷ തത്വത്തെ സൂചിപ്പിക്കാനാണ് ഈ 3 വാക്കുകൾ ഉപയോഗിക്കുന്നത്. പരമപുരുഷന്റെ തൃപ്തിക്ക് വേണ്ടിയിട്ടാണ്. അപ്പൊ ഏത് വേർഡ് വന്നു കഴിഞ്ഞാലും നിങ്ങൾക്ക് അത് കണക്ട് ചെയ്ത് ആൻസർ എഴുതാൻ പറ്റണം കേട്ടോ നിങ്ങൾക്ക് ക്വിസിൽ. ഭഗവാന് വേണ്ട. അപ്പൊ ഇനി ഓം തത് അതിന്റെ അർത്ഥം നമ്മൾ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞതാണല്ലോ, അതൊക്കെ നിങ്ങൾക്ക് അറിയാലോ. ഓം എന്ന് പറയുന്നത് പരമപുരുഷനായിട്ട് കണക്ട് ചെയ്യുന്നു. തത്ത് എന്ന് പറഞ്ഞാൽ നമ്മൾ നമ്മുടെ കർമ്മഫലങ്ങളെ ഉപേക്ഷിക്കുന്നു. അതായത് അതിന്റെ റിസൾട്ട് നമുക്ക് വേണ്ട തീരുമാനിക്കുന്നു. തത്ത് എന്ന് പറയുമ്പോൾ അത് ആർക്കാണ് സമർപ്പിക്കുന്നത്? അതിന്റെ ഫലം ഭഗവാന്. നമ്മളുടെ യജ്ഞമാണ് ഏലും ദാനമായാലും തപസ്സായാലും അതിന്റെ ഫലം ഭഗവാന് സമർപ്പിക്കുന്നു എന്നുള്ളതാണ് സത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വരുന്നത് കേട്ടോ. ഇനി അടുത്ത ക്വസ്റ്റ്യൻ എന്താണ്? എന്ന വാക്കുകൾ എന്തിനാണ്? ആധ്യാത്മിക അവസ്ഥയാണ് സൂചിപ്പിക്കുന്നത്. ആധ്യാത്മിക അവസ്ഥയെ സൂചിപ്പിക്കുന്നു. സദ്ഭാവേ, സാധുഭാവേ, ആധ്യാത്മിക അവസ്ഥ. പിന്നെ വേറെ എന്താ ചോദ്യം അടുത്തത്? അത് മാത്രമല്ലേ ചോദിച്ചുള്ളൂ. സദ്ഭാവ എന്ന വാക്കുകൾ എന്തിനെ സൂചിപ്പിക്കുന്നു? ഈ തദർത്ഥീയം എന്ന വാക്കുകളിൽ നിർവചിക്കപ്പെട്ടിട്ടുള്ളത് എന്തെല്ലാം? എന്താണ് തദർത്ഥീയം എന്ന് നമ്മൾ പറഞ്ഞതാണല്ലോ. ക്ഷേത്രത്തിൽ നിവേദ്യം പാകം ചെയ്യുമ്പോഴും ഭാഗവത പാരായണം നാരായണീയം വായിക്കുമ്പോഴും ഒക്കെ. അതാണ് കൃഷ്ണ. ഏത് പ്രവൃത്തിയും ഉൾപ്പെടെ ക്ഷേത്രത്തിൽ നിവേദ്യം പാകം ചെയ്യുക മുതലായ പരമപുരുഷന് വേണ്ടി ചെയ്യുന്ന ഏത് പ്രവൃത്തിയും ഭഗവത് ചരിതങ്ങൾ കീർത്തിക്കുന്നത് ഉൾപ്പെടെ തദർത്ഥീയം എന്ന വാക്കാൽ നിർവചിക്കപ്പെട്ടിരിക്കുന്നു. അതായത് ക്ഷേത്രത്തിൽ നിന്ന് ഭഗവാൻ വേണ്ടി ചെയ്യുന്ന എല്ലാ പ്രവൃത്തികളും നിവേദ്യം പാകം ചെയ്യുന്ന ഉൾപ്പെടെ, അതുപോലെ പിന്നെ എന്താണ് വരുന്നത്? ഭഗവത് ചരിത്രങ്ങൾ കീർത്തിക്കുന്നത് ഉൾപ്പെടെ. ക്ഷേത്രത്തിൽ നിവേദ്യം പാകം ചെയ്യുക മുതലായ പരമപുരുഷന് വേണ്ടി ചെയ്യപ്പെടുന്ന ഏത് പ്രവൃത്തിയും ഭഗവത് ചരിത്രങ്ങൾ കീർത്തിക്കുന്നത് ഉൾപ്പെടെ തദർത്ഥീയം എന്ന വാക്കാൽ നിർവചിക്കപ്പെട്ടിട്ടുണ്ട്. കഴിഞ്ഞല്ലേ? ഇതല്ലേ ലാസ്റ്റ് ക്വസ്റ്റ്യൻ? ഹരേ കൃഷ്ണ. വൈഷ്ണവ